हेलो यस सर, हेलो, गुड मॉर्निंग। गुड मॉर्निंग सर। ओके, हाउ मेनी इयर्स आर 20? മിസ് എവിടെ നമ്മൾ ലാസ്റ്റ് ഡിസ്കസ് ചെയ്തത്? Man Whitney U ഹലോ, test. മാറ്റി യു ടെസ്റ്റ്? യെസ്. ഓക്കെ, സോ വി ഹാവ് ജസ്റ്റ് സ്റ്റാർട്ടഡ് ദി നോൺ പാരാമെട്രിക് ടെസ്റ്റ് യൂസ്ഡ് ഫോർ ടെസ്റ്റിംഗ് ദി ഹൈപ്പോതിസിസ് ദറ്റ് ദി ഇൻവെസ്റ്റിഗേറ്റർ ഫോർമുലേറ്റ് ഇൻ മാൻ വിറ്റ്നി ടെസ്റ്റ്. ദിസ് മാൻ വിറ്റ്നി ടെസ്റ്റ് ആർ ദി non-parametric equivalent to student t-test in parametric category. So depend on the nature of the sample the investigator collected and the other characteristics of the objective and hypothesis, investigator can choose parametric or a non-parametric test. Okay, so in both these classes or both this category, the an appropriate test is decided by some criteria that we have already discussed. Okay, so Mann-Whitney is the non-parametric test used in certain situation following some criteria, and this is equivalent to parametric test of a student T. Okay, and next is Kruskal-Wallis ANOVA test. As its name implies, it's an ANOVA test equivalent to the parametric ANOVA test. Here it compare the median of different population to see whether these medians are same or not, or whether the group differ with respect to some characteristics measured as a dependent variable. So here the question is whether this group varies, whether the groups having a particular median varies. Whenever there are more than two groups, in parametric test we use Kruskal-Wallis ANOVA test. So this is the counterpart of ANOVA test in parametric test. It is generally based on the rank transformed data. Mean the investigator transformed the data in a rank order before using this test. So there are some steps for computing this Kruskal-Wallis ANOVA test. First one, rank the scores irrespective of the group. That means compare the scores in all groups from smallest to largest. Then second step is total the rank for each of the sample. Third is calculate the Kruskal-Wallis test statistics using the formula H is equal to 12 divided by n plus 1 into sum r square divided by n minus 3 into n plus 1, where capital N means number of total cases
in all the groups, and n is number of cases in each group. Sum r square means sum of the rank squared for a given group or squared for each group. So first step is to rank the score irrespective of the all groups. Then total the rank for each of the sample. Find the sum of the r square for each group and compute the Kruskal Wiles and Ova test for h using this formula. Total divided by n into n plus 1 into sum of sum r square divided by n minus 3 into n plus 1. This is the formula. ഈ ഫോർമുല ഉപയോഗിച്ച് കുസ്കൽ വാലിസ് അനോവ ടെസ്റ്റ് ചെയ്യുന്നു. ആഫ്റ്റർ കാൽക്കുലേറ്റിംഗ് ദി എച്ച് വാല്യൂ വി കമ്പയർ ദിസ് വാല്യൂ വിത്ത് ദി ടേബിൾ വാല്യൂ. ദെൻ വി ഡിസൈഡ് വെദർ ദി ഫോർമുലേറ്റഡ് ഹൈപ്പോതെസിസ് ഈ അക്സെപ്റ്റ് ഓർ ഓക്കേ. ദീസ് ആർ ദി പ്രൊസീജർ ഫോർ കമ്പ്യൂട്ടിംഗ് ദി ടെസ്റ്റ് ആൻഡ് വി ക്യാൻ compute the ANOVA, Kruskal Wiles ANOVA using one problem. This is the problem. In this problem, there are 5 subjects in each group. The group is divided on the basis of level of the anxiety. First group, in which the students with no anxiety, with no pathological anxiety level, and in the second group students with low to medium anxiety, and in the last group that with some samples with or participant with high anxiety. And so in this group, in this 3 different groups, these are some scores, for example, obtained in an examination for these students. Okay, so this is the question, and we have to compute the Kruskal Wiles ANOVA from this problem, and to reach the conclusion whether these three groups differ on the examination mark. Okay, so what is independent and dependent variable in this case? Here, what is the dependent variable? What is the dependent variable? Hello, what is the dependent variable in this case? Anxiety. Anxiety is the dependent variable. What is the independent variable? Exam score. Exam score is the independent variable, and anxiety is the dependent variable. Is it right? Yes, sir. Siriano. Yes. Any other? Larry, brother, Siriano. No. Independent variable, examination markum. Dependent variable. No, another. Anxiety level. ശരിയാണോ? ആരൊന്നും പറയുന്നില്ല. ഹലോ, ശരിയാണോ? പോയോ? ഐ തിങ്ക് യെസ് സർ. വേറെ ആർക്കും ഒരു വേറെ ഒപ്പീനിയനില്ല, ഒരാൾ മാത്രമേ ഇത് പറയുന്നുള്ളൂ. അവിടെ പേര് വിളിക്കാം അല്ലേ? ഇവിടെ പേരാണല്ലോ, തന്നെയാണോ പേരെന്നുള്ളത് വേറെ ഒരു പ്രശ്നം അല്ലേ. ശരിയാണോ? അത് പറഞ്ഞത് ശരിയാണോ? രാജേഷ് തന്നെയാണോ? കാണുന്ന പേര് രാജേഷ് എന്നാണ്. ആ ഓക്കെ രാജേഷ്, ഇതിനകത്ത് ഇൻഡിപെൻഡന്റ് വേരിയബിൾ ഏതാണ്, ഡിപെൻഡന്റ് വേരിയബിൾ ഏതാണ്?
ഇൻഡിപെൻഡന്റ് വേരിയബിൾ ഏതാണ് ഡിപെൻഡന്റ് വേരിയബിൾ ഏതാണ്? രാജേഷ് ഇല്ലേ? ഇതൊരാള് രാജേഷ് എന്ന് പറഞ്ഞ് കാണുന്നുണ്ടല്ലോ. ഹലോ, രാജേഷ് അല്ല എന്ന് തോന്നുന്നുണ്ടല്ലേ. ഇതൊന്നും ആരും ഒന്നും പറയുന്നില്ലല്ലോ. Dependent variable is exam score. Dependent variable is exam score ആണോ സർ? ആണോ? അതാണ് ഞാൻ അങ്ങോട്ട് ചോദിക്കുന്നത്. രണ്ടുപേരാണ് റെസ്പോണ്ട് ചെയ്യുന്നത്. പിന്നെ ചോദിച്ചാളൊന്നും മിണ്ടിയില്ലല്ലോ. രാജേഷ് എന്ന് പറയുന്ന ആള് രാജേഷ് തന്നെയാണോ എന്ന് എനിക്കറിയില്ല കേട്ടോ. ഇവിടെ പേര് കാണുന്നത് രാജേഷ് എന്നാണ്. ഓക്കെ, ഇൻഡിപെൻഡന്റ് വേരിയബിൾ ഏതാണ്? വേറെ ഇപ്പൊ പറഞ്ഞാളല്ലാതെ വേറെ ആരെങ്കിലും പറയൂ. എന്നാലേ നമുക്കൊരു ഡിഫറെന്റ് ഒപ്പീനിയൻ ഉണ്ടോന്ന് അറിയാൻ പറ്റുള്ളൂ. അതല്ലെങ്കിൽ എല്ലാവർക്കും ഒരു ഒപ്പീനിയൻ തന്നെയാണോ? എക്സാം സ്കോർ ഇൻഡിപെൻഡന്റ് വേരിയബിൾ. ഇൻഡിപെൻഡന്റ് വേരിയബിൾ ഇസ് എക്സാം സ്കോർ. അതിനെ ഡിപെൻഡ് ചെയ്തല്ലേ ആങ്സൈറ്റി ലെവൽസ് മാറുക. എക്സാം സ്കോറിനെ ഡിപെൻഡ് ചെയ്തിട്ട് ആങ്സൈറ്റി മാറും അല്ലേ. ഇനി ഇനി അത് ഇനി അത് ആൻസർ ഇനി അത് ആൻസർ ആൻസൈറ്റി എക്സാം സ്കോർ മാറും. ആങ്സൈറ്റി ആൻസൈറ്റിയുടെ ലെവൽ അനുസരിച്ച് എക്സാമിന്റെ പെർഫോമൻസും കുറയുമല്ലോ. എന്റെ ചോദ്യം ഇതല്ല. കൂടുതൽ കുറേ ചെയ്തോട്ടെ. ഇൻഡിപെൻഡന്റ് വേരിയബിൾ ഏതാണ് ഡിപെൻഡന്റ് വേരിയബിൾ എന്നാണ് എന്റെ ചോദ്യം. മെത്രോളജി ഒക്കെ പഠിച്ചല്ലേ. മെത്രോളജി ബേസിക് ആണ് കേട്ടോ. എന്തിന്റെയും റിസർച്ച് തുടങ്ങുന്നതിന് മുമ്പ് നിങ്ങൾ ഇൻഡിപെൻഡന്റ് വേരിയബിൾ ഇൻഡിപെൻഡന്റ് വേരിയബിളും കൃത്യമായിട്ട് അറിഞ്ഞിരിക്കണം. ഇൻഡിപെൻഡന്റ് വേരിയബിൾ ഡിപെൻഡന്റ് വേരിയബിൾ അറിയാതെ എന്താണ് ഇത് നമുക്ക് മുന്നോട്ട് പോകാനേ പറ്റില്ല. ഒരു എക്സാം സ്കോർ ഡിപെൻഡന്റ് വേരിയബിൾ. എക്സാം സ്കോർ ഈസ് ഡിപെൻഡന്റ് വേരിയബിൾ ആൻഡ് ലെവൽ ഓഫ് ആങ്സൈറ്റി ഈസ് ഇൻഡിപെൻഡന്റ് വേരിയബിൾ. പറഞ്ഞ ആള് തന്നെ വേറെ ആളാണോ എന്ന് എനിക്ക് സംശയം ഉണ്ട്. ആദ്യം പറഞ്ഞു എനിക്ക് മരിയ എന്ന് തോന്നുന്നുണ്ട് ആദ്യം പറഞ്ഞത്. അപ്പൊ മരിയ മാറ്റി മാറ്റി. മരിയ, അപ്പൊ എന്താണ് ഡിപെൻഡന്റ് വേരിയബിൾ ആണ് ഇവിടെ നമ്മൾ മെഷർ ചെയ്യുന്നത്. അവർ ക്വസ്റ്റ്യൻ ഈസ് വെദർ സ്റ്റുഡൻസ് വിത്ത് ഡിഫറെന്റ് ലെവൽ ഓഫ് ആങ്സൈറ്റി ഡിഫർ ഓൺ ദി എക്സാം സ്കോർ. ദാറ്റ് മീൻസ് ഡിപെൻഡന്റ് വേരിയബിൾ ഈസ് എക്സാമിനേഷൻ സ്കോർ ആൻഡ് ഇൻഡിപെൻഡന്റ് വേരിയബിൾ ഈസ് സ്റ്റുഡൻസ് വിത്ത് ഡിഫറെന്റ് ലെവൽ ഓഫ് ആങ്സൈറ്റി. മാറിപ്പോകരുത്. ഒരു ഒരു പ്രോബ്ലം നമ്മൾ ചെയ്യുന്ന സമയം, സോറി മീൻസ് ഒരു റിസർച്ച് പ്രോബ്ലം നമ്മൾ ചെയ്യുന്ന സമയത്ത് ബേസിക് ആയിട്ട് അറിഞ്ഞിരിക്കേണ്ടത് ഇൻഡിപെൻഡന്റ് ഡിപെൻഡന്റ് വേരിയബിൾ എന്നുള്ളതാണ്. അത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിക്കഴിഞ്ഞാൽ പിന്നെ സ്റ്റാറ്റിസ്റ്റിക്സും എല്ലാം മാറിപ്പോയി. നമ്മൾ എന്തിനാണ് സ്റ്റാറ്റിക്സ് ചെയ്യുന്നത്? നിങ്ങൾ പറഞ്ഞ പോലെ തിരിച്ചാണെങ്കിൽ സ്റ്റാറ്റിക്സ് ചെയ്യേണ്ട ആവശ്യമില്ല. ആരോ നേരത്തെ പറഞ്ഞ പോലെ എന്താണ് തിരിച്ചല്ലേ പറഞ്ഞത്. ആ എന്താണ് എക്സാമിനേഷൻ മാർക്ക് കിട്ടുന്നതിന് വെച്ചത് ആൻസൈറ്റി ലെവൽ മാറുമെന്ന് പറയണം. ഓക്കെ, so in this case independent variable is level of anxiety and mark on examination, mark in examination is independent variable, sorry dependent variable. Okay, ee problem ningal ezhuthikkum kaatta. Problem ningal ezhuthittu ningal endana formula upayogichittu value calculate cheyidu kaatta. സ്റ്റാറ്റിക്സിന്റെ ക്ലാസ്സിൽ ഇങ്ങനെ വെറുതെ കേട്ടിട്ട് കാര്യമില്ല. നിങ്ങൾ ചെയ്ത് പഠിച്ചാലേ കാര്യമുള്ളൂ. ഇന്നത്തെ ഞാൻ കേൾക്കാൻ പേച്ചൊന്നുമില്ല. മാത്സിന്റെ ക്ലാസ്സിൽ നമ്മൾ കേട്ടിരുന്നിട്ട് കാര്യമില്ലല്ലോ. മാത്സ് എന്ന് പറഞ്ഞാൽ ചെയ്ത് പഠിക്കുന്നത്. യെസ്, ഫസ്റ്റ് സ്റ്റെപ്പ് ചെയ്തോളൂ. വാട്ട് ഇസ് ദി ഫസ്റ്റ് സ്റ്റെപ്പ് ഇൻ കമ്പ്യൂട്ടിംഗ് ക്രിസ്കൽ വാല്യൂ സനോവ ടെസ്റ്റ്? റാങ്ക് സ്കോർ. റാങ്ക് സ്കോർ റെസ്പെക്റ്റീവ്ലി. നമ്മൾ ആദ്യം ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഈ ഗ്രൂപ്പിന് ഒഴിവാക്കിയിട്ട് എല്ലാ സ്കോറിനെയും അസെൻഡിങ് ഓർഡർ അറിയിക്കും. എന്നിട്ട് ഓരോ സ്കോറിനും താഴെ അല്ലെങ്കിൽ ഓരോ സ്കോറിനും റാങ്ക് അസെൻഡ് ചെയ്യും. അത് ചെയ്യുക. എന്നിട്ട് ഞാൻ സ്ലൈഡിലുള്ളത് കാണിച്ചുതരാം. നിങ്ങൾ ചെയ്തിട്ട് ഞാൻ സ്ലൈഡിലുള്ളത് കാണിച്ചുതരാം. അപ്പൊ നിങ്ങൾക്ക് ചെക്ക് ചെയ്യാം നിങ്ങൾ ചെയ്ത് ശരിയാണോ തെറ്റാണോ കേട്ടോ. അല്ലാതെ വെറുതെ ഇങ്ങനെ കേട്ടിരുന്നിട്ട് കാര്യം പറ്റുന്നില്ല. യെസ്, അപ്പൊ നിങ്ങൾ ഈ സ്കോർ മാത്രം എടുത്തിട്ട് അസെൻഡിങ് ഓർഡർ ഒന്ന് അറേഞ്ച് ചെയ്യും. എല്ലാ സ്കോറും ഗ്രൂപ്പ് ഒഴിവാക്കിയിട്ട് ആൻസൈറ്റി ലോ ആൻസൈറ്റിയോ ഹൈ ആൻസൈറ്റി എന്തോ ആയിക്കോട്ടെ, സ്കോർ എല്ലാം
ഒരുമിച്ച് എടുത്തിട്ട് എഴുതുക, ഒരുമിച്ച് എടുത്തിട്ട് അസെൻഡിങ് ഓർഡർ എന്ന് പറഞ്ഞാൽ നമുക്ക് മിനിമം സ്കോർ എന്ന് പറയുന്നത് ഹിയർ 5 ഈസ് ദി മിനിമം സ്കോർ ആൻഡ് മാക്സിമം ഈസ് വാട്ട് ഈസ് മാക്സിമം സ്കോർ 16 അല്ലേ, 16 ആണ് മാക്സിമം സ്കോർ. അപ്പൊ നമുക്കിവിടെ ഓരോ സ്കോർ എടുത്തിട്ട് എഴുതിയതിനു ശേഷം അതിന് റാങ്ക് കൊടുക്കണം. അപ്പൊ ചെയ്തു തുടങ്ങിക്കോളൂ, 5, 6 ഇങ്ങനെ ഓരോന്ന് എടുത്ത് ചെയ്തോളൂ. നോക്കുകയാണെങ്കിൽ സമയത്ത് അറിയാം, ഇങ്ങനെ നോക്കിയാൽ ചെയ്തി. ഇപ്പൊ നമ്മൾ മിനിമം 5 ആണ്, 5 കഴിഞ്ഞിട്ട് അടുത്ത് 6 ഉണ്ടോന്ന് നോക്കുക. സോ വി ഹാവ് 6 ഇയർ, ദെൻ 7, 8 അങ്ങനെ ചെയ്തോളൂ. അങ്ങനെ ഓരോന്നിന് റാങ്ക് കൊടുത്തോളൂ. അപ്പൊ എവിടെയെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. ചെയ്തോ? ആരൊന്നും പറയുന്നില്ല. നിങ്ങൾ ചാറ്റ് ബോക്സിൽ ടൈപ്പ് ചെയ്യാലും മതി. എക്സാം സ്കോർ ഡിപ്പെൻഡൻസ്. മൂന്നെണ്ണം വരുന്നുണ്ട്. അപ്പൊ ചെയ്യുന്ന അങ്ങനെ വരുന്ന സമയം അത്രത്തോളം റാങ്കിന് നമ്മൾ ടൈഡ് റാങ്ക്സ് എന്നാണ് പറഞ്ഞത്. അങ്ങനെ അത് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ നിങ്ങൾ തന്നെ ചെയ്യാൻ പറഞ്ഞത്. അപ്പൊ അത് ചെയ്യേണ്ടത് എങ്ങനെയെന്ന് പറഞ്ഞുകഴിഞ്ഞാൽ ഈ 3, 12 എടുത്ത് എഴുതുക, സാധാരണ അസൻഡിങ് ഓർഡറിൽ തന്നെ എഴുതുക. അതിനുശേഷം നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ റാങ്ക് കൊടുക്കുന്ന സമയത്ത് ഈ 12 മൂന്നെണ്ണത്തിനും ഡിഫറെന്റ് ആയിട്ട് റാങ്ക് കൊടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പൊ ഫസ്റ്റ് 12 നമ്മൾ 6 ആണ് കൊടുത്തിട്ടെങ്കിൽ അടുത്ത 12 നമ്മൾ 7 കൊടുക്കുക, പിന്നെ 8 കൊടുക്കുക, 9 കൊടുക്കുക, അങ്ങനെ കൊടുക്കുക. കൊടുത്തതിന് ശേഷം പിന്നെ നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മൾ കൊടുത്തിരിക്കുന്ന ആ 3 റാങ്ക് ആഡ് ചെയ്തിട്ട് അതിന്റെ ആവറേജ് എടുത്തിട്ട് ആ ആവറേജ് പിന്നെ ആ 12 എന്ന് പറഞ്ഞ സ്കോറിന് കൊടുക്കുക. അങ്ങനെ പറയാൻ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആവറേജ് എടുക്കാനായിട്ട് ആദ്യം ഇത് എഴുതണം. ഇപ്പോൾ സേ ഫോർ എക്സാമ്പിൾ 12 നമുക്ക് 6 ആണ് കിട്ടുക. ഫസ്റ്റ് 12 6 റാങ്ക്, സെക്കൻഡ് 12 7th, തേർഡ് 12 8th ആണെങ്കിൽ 6+7+8 അതിന്റെ ആവറേജ് കാണുക എന്ന് പറഞ്ഞാൽ ഡിവൈഡ് ബൈ 3. ആ ഡിവൈഡ് ബൈ 3 കണ്ടതിന് ശേഷം കിട്ടുന്ന വാല്യൂ ആണ് 12 റാങ്ക് എന്ന് പറയുന്നത്. ഓക്കെ, അതിനുശേഷം പിന്നെ അടുത്തത് 12 കഴിഞ്ഞിട്ടുള്ള അടുത്ത നമ്പർ ഏതാണോ ആ നമ്പറിന് അത് സെയിം തന്നെ റാങ്ക് നിൽക്കും കേട്ടോ. അപ്പൊ ചിലപ്പോൾ റാങ്കിൽ വ്യത്യാസം വരും. ഇപ്പൊ ഇവിടെ 12 നമുക്ക് റാങ്കിന് ഫോർ എക്സാമ്പിൾ 6.5 ആണ് കിട്ടുന്നതെങ്കിൽ, ഇതിൽ അങ്ങനെ ആണെന്നല്ല കേട്ടോ ഞാൻ പറയണത്, ഇതിൽ ഞാൻ കാണിച്ചു തരാം എത്ര കിട്ടിയത്. 6.5 ആണ് കിട്ടിയതെങ്കിൽ അതിനുശേഷമുള്ളത് 12 കഴിഞ്ഞ ശേഷമുള്ള അടുത്ത നമ്പർ നമുക്ക് 13 ആണ്. 13 ചിലപ്പോൾ അപ്പുറത്ത് കിട്ടുന്നത് ചിലപ്പോൾ 8 ആയിരിക്കാം. അപ്പൊ അത് എത്രയായാലും നമ്മൾ ശ്രദ്ധിക്കേണ്ട ആവശ്യമില്ല. ഈ ടൈഡ് റാങ്കിന് വേണ്ടിയിട്ട് ഇങ്ങനത്തെ കാര്യം. ഓക്കെ, ചെയ്തു കഴിഞ്ഞോ? അതൊക്കെ 15 ഡേറ്റയിൽ ഉള്ളൂ. വി ഹാവ് ഓൺലി 15 ഡേറ്റ ആൻഡ് ഇൻ ഈച്ച് ഗ്രൂപ്പ് ദെയർ ആർ 5 ഡേറ്റ വിത്ത് 3 ഗ്രൂപ്പ്സ്. ചെയ്തോ? എന്നിട്ട് ഞാൻ ഇവിടെ ചെയ്തേക്കുന്നത് ഞാൻ കാണിച്ചു. ആരൊന്നും റെസ്പോണ്ട് ചെയ്യുന്നില്ലല്ലോ, ആകെ ഒരാളാണ് റെസ്പോണ്ട് ചെയ്യുന്നത്. മൊത്തം എത്ര പേരുണ്ട് ഇപ്പൊ? 19 പേരുണ്ട്. ഞാനൊരു രാജേഷിനെ വിളിച്ചിട്ട് രാജേഷ് റെസ്പോണ്ട് ചെയ്തില്ലല്ലോ. അങ്ങനെ ഒരാളില്ലേ ഇവിടെ? ഇവിടെ ഒരാളെ കാണുന്നുണ്ടല്ലോ. അതെ, രാജേഷ് തന്നെയല്ലേ? പേര് കാണുന്നത് രാജേഷ് എന്നാണ്. അങ്ങനെ ഒരാള് റെസ്പോണ്ട് ചെയ്തിട്ടില്ല. ചെയ്തോ? ഹലോ, റാങ്ക് ചെയ്ത് കഴിഞ്ഞോ? യെസ് സർ, ചെയ്തു സർ. കഴിഞ്ഞു? ഓക്കെ, ചെയ്തു. ചെക്ക് ചെയ്തോളൂ. ടേബിളിന്റെ താഴെ കാണുന്നതാണ് സ്കോർ ഇൻ അസെൻഡിങ് ഓർഡർ. 5, 6, 7, 8, 9, 10, 11 യെസ് അടുത്ത് കൊടുത്തിരിക്കുന്നതാണ് അതിന്റെ സ്കോറിംഗ് എന്ന് പറയുന്നത്, സോറി റാങ്ക് എന്ന് പറയുന്നത്. റാങ്ക് 1, 2, 3, 4 നോക്കൂ. നമ്മൾ പറഞ്ഞ രീതിയിൽ 8 വരുന്ന സമയത്ത് നോക്കിക്കോളൂ. 12 നമ്മൾ കൊടുത്തിരിക്കുന്നത് 8, 9, 10
ഇത്രയാണ് നമ്മൾ ടോവിന് കൊടുത്തിരിക്കുന്നത്. അപ്പൊ 8, 9, 12 എന്ന് പറയുന്നത് കോമൺ റാങ്ക് ആയതുകൊണ്ട് 12 എന്ന് പറയുന്ന സ്കോറിന് നമുക്ക് ഒറ്റ റാങ്ക് കൊടുക്കാൻ പാടുള്ളൂ. സോ വി ഹാവ് ടു ടേക്ക് ദി ആവറേജ് ഓഫ് 8, 9, 10 ദാറ്റ് ഈസ് 27 ഡിവൈഡഡ് ബൈ 27 ഡിവൈഡ് ബൈ 3. So 9 is the rank for 12 score. 3 എണ്ണത്തിന് നമ്മൾ കൊടുക്കുന്നത് 12 നമ്മൾ 3 എണ്ണത്തിന് കൊടുക്കുന്ന റാങ്ക് സ്കോർ എന്ന് പറയുന്നത് 9. ടേബിളിൽ നോക്കിക്കോളൂ, ടേബിളിൽ നോക്കിക്കോളൂ, ആ ടേബിൾ തന്നെ നമ്മൾ റാങ്ക് ചെയ്ത് വെച്ചേക്കാം. ഇപ്പൊ നമുക്ക് പഴയ രീതിയിൽ തന്നെ ഇതിന് ശേഷം ഓരോ ഗ്രൂപ്പിൽ നമുക്ക് അതിനുശേഷം ഓരോ സ്കോറിനും കഴിഞ്ഞിട്ട് റാങ്കാണ് നമ്മൾ കൊടുക്കുന്നത്. ഗ്രൂപ്പ് വൈസ് തന്നെ റാങ്ക് കൊടുക്കണം. ഫോർ എക്സാമ്പിൾ റാങ്ക് ഓഫ് 11 ടു ദി സ്കോർ ഓഫ് 13. നമ്മൾ 13-ന്റെ റാങ്ക് 11 കൊടുക്കും. ദെൻ 8 എന്നുള്ള സ്കോറിന് 4th റാങ്ക്, 6th 2nd റാങ്ക്, 15. We obtained the rank for rank of 13 for the score of 50. Appa angana kodukka. Then after that find the sum of these rank in each group. Nokku oro group ilum kittittulla rank inne sum edukka. So here rank R1 is the rank for the first group. 11, 4, 7, 9, 1. Take its sum. That is 32. Check it. ഞാൻ ചെയ്തിരുന്ന ചിലപ്പോ തെറ്റായിരിക്കും കേട്ടോ. ശ്രദ്ധിക്കുന്നത് നിങ്ങൾ ഞാൻ ചെയ്യുന്നത് മാത്രം നോക്കി എഴുതിയേക്കരുത് കേട്ടോ. ഞാൻ ചിലപ്പോ ഡെലിബറേറ്റ് ആയിട്ട് ഞാൻ തെറ്റെടുത്തിണ്ടാവുക. സംടൈംസ് മേ ബി എറർ. ആഡ് ചെയ്യുന്ന സമയത്ത് ചിലപ്പോ എറർ സംഭവിക്കും. ദെൻ സെക്കൻഡ് റാങ്ക് ഇൻ സെക്കൻഡ് ഗ്രൂപ്പ് 6, 12, 9, 13, 15. So sum is 55 and rank in the group sum is 30. Hello. Yes, sir. Hello. Ah, okay. Yes. Then calculate H value using the formula. From rank and then the sum and then easy. H is equal to 12 divided by n into n plus 1 into sum of r square divided by n. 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 നമ്മളിവിടെ കോമൺ ആർ സ്ക്വയർ കൊടുത്തിരി ബാങ്കിന് കോമൺ ആയിട്ട് കൊടുത്തിരിക്കുന്ന റാങ്ക് തന്നെ നമുക്ക് ഗ്രൂപ്പിൽ ഡിഫറെന്റ് ആയിട്ടുള്ള റാങ്ക് ഡിഫറെന്റുള്ള സമ്മാണ് ഉള്ളത്. ഓരോ ഗ്രൂപ്പിലും ഇട്ടിരിക്കുന്ന റാങ്കിന്റെ സമ്മിന്റെ സ്ക്വയറിന് നമ്പർ ഓഫ് ദി ഗ്രൂപ്പ് സോറി നമ്പർ ഓഫ് ദി നമ്പർ ഓഫ് ദി പാർട്ടിസിപ്പന്റ് നമ്പർ ഓഫ് ദി കേസ് ഇൻ ദാറ്റ് ഓരോ ഗ്രൂപ്പിലുള്ള കേസ് കൊണ്ട് ഡിവൈഡ് ചെയ്തിട്ട് ആൻസറിനെ സം ചെയ്യുക. ഓക്കെ ചെയ്തോളൂ. സോ 12 ഡിവൈഡഡ് ബൈ എൻ ഈസ് വാട്ട് ഇസ് ദി എൻ ഹിയർ ടോട്ടൽ നമ്പർ ഓഫ് കേസസ് 16 നമ്പർ ഓഫ് കേസസ് 15 ഇൻടു സം ഓഫ് ആർ സ്ക്വയർ. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ അല്ലേ, ഫസ്റ്റ് ആർ സ്ക്വയർ കാണുക, ഡിവൈഡ് ബൈ എൻ കാണുക, സെക്കൻഡ് ആർ സ്ക്വയർ കാണുക, ഡിവൈഡ് ബൈ എൻ കാണുക, തേർഡ് ആർ സ്ക്വയർ കാണുക, ഡിവൈഡ് ബൈ എൻ കാണുക,
Ada. After that, take the sum of these three values. Minus 3 into minus 3 into n plus 1. 3 into 15 plus 1. Okay. ഓൺലൈൻ First, that is R1 square divided by N1. Audible, alle? Hello? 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 Yes, sir. Audible, Anna. So, R is 8. Rajesh, Anna, is it audible? I can't hear them. That box will make my type it. I'm going to choose to audible, Anna. Okay. Yes. എത്രയാണ് ഫസ്റ്റ് ആർ വൺ സ്ക്വയർ എത്രയാണ് സോറി ആർ വൺ സ്ക്വയർ ഡിവൈഡ് ബൈ എൻ എത്രയാണ് ആൻസർ ആണ് 2.2 തെറ്റാണല്ലോ ഞാൻ ചോദിക്കുന്നത് എങ്ങനെയല്ല ഫസ്റ്റ് ആർ വൺ സ്ക്വയർ ഡിവൈഡ് ബൈ ഫൈവ് മീൻസ് 204.8 204.8 or something. Okay. Then 55 square divided by n. N2. Number same number. That is 605. 55 square divided by n. ഇത്രയുള്ളൂ ആ സമ്മിന്റെ സ്ക്വയറിന്റെ വാല്യൂവിനെ നമ്പർ ഓഫ് കേസ് വെച്ച് ഡിവൈഡ് ചെയ്തു ശരിയാണോ 55 സ്ക്വയർ ഡിവൈഡ് ബൈ ഞാൻ നോക്കിയില്ല ശരിയാണോ ഒരാൾ പറയുന്ന സമയത്ത് ഒരാൾ മാത്രം ചെയ്യുന്നു എന്ന് എനിക്ക് തോന്നുന്നു ഒരാളോ രണ്ടുപേരോ റെസ്പോണ്ട് ചെയ്യുന്നില്ല യെസ് 33 square divided by n. Final answer are written. Okay. 3.38. Yes. That's good. That is the answer. Okay. You find the answer. That is only any merit. Oh, yeah. And, yes. H is equal to 12 divided by 15 into 16 into 204.8605. Sorry, Nanaro answer on the Samshion 205 + 217.8 - 3 × 15. So the answer is 3.38 is the answer. Yes, Revati. Okay, good, Revati. So 3.38 is the answer. So our H value, our calculated value is 3.38. And this value we have to compare with the table value. Table value, I can't see that. Table value is it clear? No. No, sir. Is it clear? No, sir. No, sir. Then I will show another. Okay. I will show another table. Sorry, same table in another format. Okay.
എന്റെ പി ഡി എഫ് ഫയൽ കാണിച്ചു തരാം കേട്ടോ. Just 1 minute. Okay. So visible ano? Value. In this table, there are three groups. That means K3, K4, K5. K means number of the two. In the in our problem, there are three groups. So take the section of the K is equal to 3. Ito, namukku moonu group aanu ullathu. No anxiety, low to medium anxiety, high anxiety. Appo K is equal to 3 ennu parayunna group edukkuka. എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് കാണുന്ന ഈ സെക്ഷൻ എടുക്കുക. ഈ സെക്ഷൻ എടുത്തതിന് ശേഷം ആഫ്റ്റർ ദാറ്റ് സാമ്പിൾ സൈസ്, ഇവിടെ സാമ്പിൾ സൈസ് കൊടുത്ത് മൂന്ന് ഗ്രൂപ്പിന്റെയും സാമ്പിൾ സൈസ് ആണ് കൊടുത്തിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ നമ്പർ ഓഫ് ദി കേസ് ഈച്ച് സാമ്പിൾ ആണ് കൊടുത്തിരിക്കുന്നത്. ഇപ്പൊ ഫസ്റ്റ് നോക്കിയേ 2 2 2 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മീൻസ് ഇൻ ഈച്ച് കേസ് സോറി ഇൻ ഈച്ച് സാമ്പിൾ ദർ ആർ ഫൈവ് പാർട്ടി സോറി ദർ ആർ 2 പാർട്ടിസിപ്പൻസ് ഫസ്റ്റ് ടു സെക്കൻഡ് ടു ത്രീ തേർഡ് ടു. അപ്പൊ നമുക്ക് ഏതാണ് എടുക്കേണ്ടത്? അതിനകത്ത് നമുക്ക് എടുക്കേണ്ടത് നമ്മുടെ ഗ്രൂപ്പില് സോറി നമ്മുടെ പ്രോബ്ലത്തില് ഏതാണ് വരുന്നത്? സാമ്പിൾ സൈസ് വരുന്നത് ഫൈവ്. അപ്പൊ ടേബിൾ താഴേക്ക് നോക്കുക. താഴേക്ക് നോക്കുന്ന സമയത്ത് നമുക്കിവിടെ ഒരു 5 5 ആയി കിട്ടും. നോക്കിക്കോ, യെസ് ഇതാണ് 5 5 5. കാണുന്നുണ്ടല്ലോ കഴ്സർ ഇരിക്കുന്ന സ്ഥലം കണ്ടോ? യെസ് കണ്ടോ? 5 5 5 കണ്ടോ? കാണുന്നുണ്ടോ? ദി കറസ്പോണ്ടിങ് വാല്യൂ അറ്റ് ഞാൻ ആ ലെവൽ ഓഫ് സിഗ്നിഫിക്കൻസ് പറയാൻ പറ്റും. വി ഹാവ് ടു ലെവൽ ആൽഫ, കണ്ടോ മുകളിൽ കണ്ടോ ആൽഫ 0.05 പോയിന്റ് 0.1 ഉണ്ട്. അപ്പൊ നമ്മൾ സാധാരണ എടുക്കുന്നത് 0.05 ആണ്. എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് കോളത്തിലുള്ള വാല്യൂ ആണ് നമ്മൾ എടുക്കേണ്ടത്. സാമ്പിൾ സൈസിന്റെ 5 5 5 എടുത്തതിന് ശേഷം ടേക്ക് ദി വാല്യൂ ഇൻ ദി ഫസ്റ്റ് കോളം ഓർ ടേക്ക് ദി വാല്യൂ അറ്റ് 0.05 ലെവൽ ഓഫ് സിഗ്നിഫിക്കൻസ്. സോ ദി വാല്യൂ ടേബിൾ വാല്യൂ ഈസ് എത്രയാണ്? ടേബിൾ വാല്യൂ ഈസ് മോണോലോഗിനുള്ള ഒരു ഇല്ല, സാധ്യത ഇല്ല. നിങ്ങൾ ചെയ്യുന്നതാണ്, അല്ലാതെ ഞാൻ ഇവിടുത്തെ പറയുന്നത് അല്ല. നിങ്ങൾക്ക് ഞാൻ പ്രോബ്ലം തരും, എന്താണ് നമ്മുടെ ഡിസിഷൻ? എന്താണ് വാട്ട് ഇസ് ദ ഡിസിഷൻ ബേസ്ഡ് ഓൺ ദിസ് ടേബിൾ വാല്യൂ? പറഞ്ഞേ എന്താണ് ഡിസിഷൻ? What is the final decision? It is not significant. There are no significant difference. Right.
പറയൂ പറയൂ കംപ്ലീറ്റ് ആയിട്ട് പറയൂ, ഒരു സെന്റൻസ് കംപ്ലീറ്റ് പറയൂ. ദേർ ഇസ് നോ സിഗ്നിഫിക്കന്റ് ഡിഫറൻസ് എന്ന് പറഞ്ഞാൽ വാട്ട് ഡസ് ഇറ്റ് മീൻ? വ്യത്യാസം ഇല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് ഉദ്ദേശിക്കുന്നത്? അതല്ല ഞാൻ ചോദിച്ചത്, നമ്മുടെ പ്രോബ്ലത്തിൽ ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ പ്രോബ്ലം എന്ന് പറയുന്നത് ക്വസ്റ്റ്യൻ വാസ്, അവർ റിസർച്ച് ക്വസ്റ്റ്യൻ വാസ് വെദർ ദേർ ആർ സിഗ്നിഫിക്കന്റ് ഡിഫറൻസ് ഓൺ ദി മാർക്ക് ഓഫ് ദി എക്സാം, മാർക്ക് ഓഫ് ദി എക്സാമിനേഷൻ വിത്ത് റെസ്പെക്ട് ദി ലെവൽ ഓഫ് ആങ്സൈറ്റി ഓഫ് ദി സ്റ്റുഡൻസ്. ഇതാണ് നമ്മുടെ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്. ഈ റിസർച്ചിൽ എല്ലാ കാര്യങ്ങളും വളരെ സ്പെസിഫിക് ആയിരിക്കണം കേട്ടോ. നമ്മൾ റിസർച്ച് ക്വസ്റ്റ്യൻ സ്പെസിഫിക് ആയിരിക്കണം, ആൻസർ സ്പെസിഫിക് ആയിരിക്കണം. അപ്പൊ ദേർ ഇസ് നോ സിഗ്നിഫിക്കന്റ് ഡിഫറൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ അതിനർത്ഥം മനസ്സിലാക്കണം? വ്യത്യാസമില്ല, എന്ത് വ്യത്യാസമില്ല, ആര് വ്യത്യാസമില്ല, എങ്ങനെ വ്യത്യാസമില്ല, അതല്ല നമ്മുടെ ആൻസർ എന്ന് പറഞ്ഞാൽ സ്പെസിഫിക്. റിസർച്ചിന്റെ മെയിൻ ആയിട്ടുള്ള ഒരു ഇഷ്യൂ എന്ന് പറയുന്നത് സ്പെസിഫിസിറ്റിയാണ്. നമ്മൾ റിസർച്ച് മെത്തഡോളജി പഠിച്ച സമയത്ത് മനസ്സിലാക്കിയിട്ടുണ്ടോ, എന്ത് കാര്യങ്ങളും പറയുന്ന സമയത്ത് സ്പെസിഫിക് ആയിരിക്കണം. നിങ്ങൾ വൈവയ്ക്ക് ഫോർ എക്സാമ്പിൾ വൈവയ്ക്ക് നിങ്ങൾ ആൻസർ ചെയ്യുന്ന സമയത്തും പറയുന്ന എല്ലാ കാര്യത്തിനും സ്പെസിഫിക് ആയിരിക്കണം. അല്ലെങ്കിൽ നിങ്ങൾ റിപ്പോർട്ട് എഴുതുന്ന സമയത്ത് എല്ലാ കാര്യങ്ങളും സ്പെസിഫിക് ആയിരിക്കും. വായിക്കുന്ന ഒരാൾക്ക്, കേൾക്കുന്ന ഒരാൾക്ക് ഇത് എന്താണെന്ന് ചോദ്യം അങ്ങോട്ട് വരരുത്. എന്തിനാണ് നിങ്ങൾ സിഗ്നിഫിക്കന്റ് ഡിഫറൻസ് ഇല്ലാത്തത് എന്ന് പറയുന്നത് ചോദ്യം. അപ്പൊ ചോദ്യം ഒരിക്കലും തിരിച്ചു ചോദ്യം വരാത്ത രീതിയിലാണ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്. യെസ്, അപ്പൊ ഒന്ന് കൃത്യമായിട്ട് പറഞ്ഞേ, നീ ഒന്ന് പറഞ്ഞേ നമ്മുടെ ആൻസർ എന്താണ്, അല്ലെങ്കിൽ നമ്മുടെ ഡിസിഷൻ എന്താണ് ബേസ്ഡ് ഓൺ ദിസ് പ്രോബ്ലം. ഇപ്പൊ നമ്മൾ നിങ്ങളൊരു പ്രോജക്റ്റ് ചെയ്യുകയാണ്, ഈ പ്രോജക്റ്റിൽ നിങ്ങൾ കണ്ടുപിടിച്ച ഇങ്ങനത്തെ ഒരു സംഭവമാണ്, അതായത് 15 സ്റ്റുഡൻസിനെ എടുത്തിട്ട് 15 സ്റ്റുഡൻസിന് സാമ്പിൾ എടുത്തതിന് ശേഷം അവരുടെ ആങ്സൈറ്റി ലെവൽ നോക്കും. ആങ്സൈറ്റി ലെവൽ നോക്കിയതിന് ശേഷം 3 ഗ്രൂപ്പായിട്ട് നിങ്ങൾ തിരിക്കുന്നു. ഓരോ ഗ്രൂപ്പിലും 5 സ്റ്റുഡൻസിനെ വെച്ച് നിങ്ങൾ തിരിക്കും. അതിനുശേഷം അവരുടെ അവർക്കൊരു എക്സാമിനേഷൻ കണ്ടക്ട് ചെയ്യും. ആ എക്സാമിനേഷൻ കണ്ടക്ട് ചെയ്തതിൽ നിന്ന് സ്കോർ എടുക്കും. സ്കോർ എടുത്തതിന് ശേഷം നിങ്ങൾ ചോദിക്കുകയാണ് ഈ ലെവൽ ഓഫ് ആങ്സൈറ്റിയും മാർക്കും തമ്മിൽ ഏതെങ്കിലും രീതിയിലുള്ള ബന്ധമുണ്ടോ, അല്ലെങ്കിൽ ലെവൽ ഓഫ് ആങ്സൈറ്റി മാറുന്നതിനനുസരിച്ച് കുട്ടികളുടെ മാർക്കിൽ വ്യത്യാസമുണ്ടോ എന്ന് നമ്മൾ ടെസ്റ്റ് ചെയ്യും. ടെസ്റ്റ് ചെയ്തതിന് ശേഷം നമ്മൾ കണ്ട ആൻസർ ആണ് ഞാനീ പറയുന്നത്, ടേബിൾ വാല്യൂ ഈസ് ഗ്രേറ്റർ ദാൻ ദി കാൽക്കുലേറ്റഡ് വാല്യൂ. സോ വി കം ടു ദി കൺക്ലൂഷൻ ഇസ് ദാറ്റ് There is no significant difference in exam scores caused by anxiety. സ്പെസിഫിക് ആയോ? നോ സിഗ്നിഫിക്കന്റ് ഡിഫറൻസ് ഇൻ ബിറ്റ്വീൻ സ്റ്റുഡൻസ് വിത്ത് ഡിഫറെന്റ് ലെവൽസ് ഓഫ് ആങ്സൈറ്റി ഓൺ എക്സാമിനേഷൻ സ്കോർ. ഓക്കെ, ഇത് മനസ്സിലായോ? ഇങ്ങനെയാണ് എന്റെ സ്പെസിഫിക് ആയിട്ട് പറഞ്ഞ ഇത്രയും സിമ്പിളായിട്ട് പറഞ്ഞ ഇത്രയേ ഉള്ളൂ. അതായത് കുട്ടികൾക്ക് കിട്ടുന്ന മാർക്കും അവരുടെ ലെവൽ ഓഫ് ആങ്സൈറ്റിയും തമ്മിൽ റിലേഷൻ ഇല്ല. അല്ലെങ്കിൽ കുറച്ചുകൂടി സ്പെസിഫിക് ആയിട്ട് നമ്മൾ പറഞ്ഞ സമയത്ത് വ്യത്യസ്തമായിട്ടുള്ള ആങ്സൈറ്റി ലെവലുള്ള കുട്ടികൾ അവരുടെ മാർക്ക് തമ്മിൽ ഡിഫറൻസ് ഉണ്ട്. ഇതാണ് നമ്മൾ അവർ കൺക്ലൂഷൻ ഇസ് അവർ ഇൻഫറൻസ് ബേസ്ഡ് ഓൺ ദിസ് കമ്പ്യൂട്ടേഷൻ ഇസ് ദാറ്റ് there are no significant difference between the students with a different level of anxiety on score of the examination. But specific ആയി നമ്മൾ പറയുന്നത് കൃത്യമായിട്ട് സ്പെസിഫിക്. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, നമ്മൾ എന്ത് പറയുമ്പോൾ സ്പെസിഫിക് ആയിരിക്കണം. സ്പെസിഫിക് അല്ലാതെ നിങ്ങൾ സിനോപ്സിസ് എഴുതുന്ന സമയത്ത് പോലും സ്പെസിഫിക് ആയിരിക്കണം. സിനോപ്സിസ് ഇവാലുവേറ്റ് ചെയ്യുന്ന ഒരു ഇവാലുവേറ്ററിനെ സംബന്ധിച്ചിടത്തോളം അയാളുടെ മനസ്സിൽ നോക്കുന്ന സമയത്ത് ചോദ്യങ്ങൾ വരരുത്. നിങ്ങളെ സംബന്ധിച്ചാൽ വേറൊരു പ്രശ്നം കൂടി ഉണ്ടോ? കാരണം സാധാരണ നമ്മൾ ഒരാളെ സിനോപ്സിസ് പ്രപ്പോസല് ഒരു ഒരു ബോഡിയുടെ മുമ്പിൽ നേരിട്ട് പ്രസന്റ് ചെയ്യുന്നു. നേരിട്ട് പ്രസന്റ് ചെയ്യുന്ന സമയത്ത് എന്ന് പറഞ്ഞാൽ എളുപ്പമാണ്. എന്തെങ്കിലും സംശയം വരാണെങ്കിൽ ഇവാലുവേറ്റർക്ക് നേരിട്ട് സ്റ്റുഡൻറ്റിനോട് ചോദിക്കും. ബട്ട് ഫോർ യുവർ കേസ് ദെർ ഇസ് നോ ഇൻട്രാക്ഷൻ ബിറ്റ്വീൻ ഇവാലുവേറ്റർ ആൻഡ് സ്റ്റുഡൻസ്. ആലോചിച്ചു, അപ്പൊ നിങ്ങൾ എഴുതുന്ന കാര്യങ്ങൾ കൃത്യമായിട്ടായിരിക്കണം. ഇവാലുവേറ്ററിക്ക് ഒരു സംശയം വന്നു കഴിഞ്ഞാൽ ഇവാലുവേറ്റർ ഉടനെ തന്നെ നിങ്ങളെ ഫോൺ ചെയ്ത് സംസാരിക്കാൻ ചോദിക്കാനൊന്നും പോകണമെന്നില്ല. നിങ്ങൾ എന്താണ് ഉദ്ദേശിച്ചെന്ന് ചോദിക്കാൻ പോകണില്ല. ബേസ്ഡ് ഓൺ വാട്ട് യു ഹാവ് റൈറ്റ് ദി ഇവാലുവേറ്റർ ടേക്ക് ദി ഡിസിഷൻ ദാറ്റ്
whether to give the approval for the synopsis or not. കഴിഞ്ഞു. അതിനൊരു പ്രത്യേകമൊന്നുമില്ല. പക്ഷെ നേരെ മറിച്ച് നിങ്ങൾ ഒരാളുടെ ഡയറക്റ്റ് ആയിട്ട് ഒരാളുടെ മുന്നിൽ നിങ്ങളൊരു പ്രപ്പോസല് സിനോപ്സിസ് പ്രപ്പോസൽ കൊടുക്കുന്നു. അയാൾ വായിക്കുന്ന ശേഷം അയാൾക്ക് നല്ല സംശയം വരുന്നു. ഇവാലുവേറ്റർ മേ ക്ലാരിഫൈ ദി ക്വസ്റ്റ്യൻസ് ഇതിനകത്ത് ഒരു സാധ്യയില്ല. അതാണ് ഞാൻ പറഞ്ഞത് റിസർച്ച് മെത്തഡോളജിയിൽ അല്ലെങ്കിൽ റിസർച്ച് ആയിട്ട് പറയുന്ന എല്ലാ കാര്യങ്ങളും ഇറ്റ് ഷുഡ് ബി സ്പെസിഫിക്. ദാറ്റ് ഈസ് ദി വൺ ഓഫ് ദി ഓർ വൺ ഓഫ് ദി മേജർ ക്യാരക്ടറിസ്റ്റിക്സ് ഓഫ് റിപ്പോർട്ടിംഗ് ആൻഡ് കമ്മ്യൂണിക്കേറ്റിംഗ് കമ്മ്യൂണിക്കേറ്റിംഗ് ദി മാറ്റേഴ്സ് ഇൻ റിസർച്ച്. സ്പെസിഫിക് അല്ലാതെ എന്നെ തൂറ്റി കാര്യവും ഇല്ല. എല്ലാ കാര്യങ്ങളും ഇത് ഞാൻ പറഞ്ഞു തരുന്നത് നിങ്ങൾ സിനോപ്സിസ് എഴുതുന്ന സമയത്ത് പ്രോജക്റ്റ് ഒക്കെ ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ പ്രോജക്ടിന്റെ വൈവയ്ക്കൊക്കെ പോകുന്ന സമയത്ത് ശ്രദ്ധിക്കാൻ വേണ്ടി പറയണം കേട്ടോ. അപ്പൊ നമ്മളിപ്പോ സ്റ്റാറ്റിസ്റ്റിക്സിലൂടെയാണ് നമ്മൾ ഈ കൺക്ലൂഷനിലേക്ക് എത്തുന്നത്. സ്റ്റാറ്റിസ്റ്റിക്സ് ഇല്ലാതെ നിങ്ങൾക്ക് കൺക്ലൂഷനിലേക്ക് എത്താൻ പറ്റില്ല. ഇഫ് യു ആർ ഡൂയിങ് ദി പ്രോജക്ട് യൂസിങ് ദി ക്വാണ്ടിറ്റേറ്റീവ് ടെക്നിക് വിതൗട്ട് സ്റ്റാറ്റിസ്റ്റിക്കൽ അനാലിസിസ് ഓർ വിതൗട്ട് സ്റ്റാറ്റിസ്റ്റിക്കൽ അണ്ടർസ്റ്റാൻഡിങ് ഓർ വിതൗട്ട് ഇന്റർപ്രറ്റിംഗ് ദി റിസൾട്ട് യു ഒബ്റ്റെയിൻ യു കനോട്ട് അച്ചീവ് എ കൺക്ലൂഷൻ. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ഇത്ര സ്പെസിഫിക് ആയിട്ട് അല്ല റിപ്പീറ്റ് ചെയ്ത് പറയുന്നത്. സ്പെസിഫിക് ആയിട്ടാണ് ആൻസർ. എന്തും നമ്മൾ വളരെ ഇത് വളരെ സിമ്പിൾ ആയിട്ടുള്ള സംഭവമാണ്. ഇതിനകത്ത് ഇത്ര വലിയ കാര്യമായിട്ട് ഒന്നുമില്ല. ഇപ്പൊ അത് സിമ്പിൾ ക്വസ്റ്റ്യൻ എന്നാൽ ഈ ഗ്രൂപ്പ് തമ്മിൽ വ്യത്യാസമുണ്ടോ, മാർക്കിൽ വ്യത്യാസമുണ്ടോ. അപ്പൊ നമ്മൾ പറയാണ് മൂന്ന് ലെവലുള്ള ആൻസൈറ്റി ഉള്ള കുട്ടികളുണ്ട്, പക്ഷെ മാർക്കിൽ വലിയ ആയിട്ടുള്ള വ്യത്യാസമുണ്ട്. ഇതാണ് നമ്മുടെ സിമ്പിൾ ആയിട്ടുള്ള ഇന്റർപ്രിറ്റേഷൻ. ഇത്രയേ ഉള്ളൂ ഇതിനകത്ത് പറയുന്നത്. ഓക്കെ, സോ ദാറ്റ് ഈസ് ദി ആൻസർ. 3.38 is less than the table value of 5.78. So we accept the null hypothesis that there is no significant difference between the students with different levels of anxiety or examination score. So we or the researcher or the investigator come to the conclusion, concluded that there is no significant difference between the students on examination score. Okay. Examination mark. കാണുന്നു. സ്ലൈഡാണോ, സ്ലൈഡാണോ കാണുന്നത്? അതെ, പി ഡി എഫ് മാറിയോ? അല്ല സോറി, ആ ടേബിൾ മാറിയോ? ടേബിള് തന്നെ. ഹലോ, ടേബിള് തന്നെയാണ്. ഓക്കെ ഓക്കെ, എനിക്ക് സംശയം വന്നു. ഞാൻ ആ ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഒരു 5 മിനിറ്റ്സ് ഇന്റർവെൽ കേട്ടോ. ആഫ്റ്റർ 5 മിനിറ്റ്സ് വി ക്യാൻ കണ്ടിന്യൂ. ഞാൻ മറ്റത് അടുത്തത് മാറ്റാം. 5 മിനിറ്റ്സ് ഇന്റർവെൽ. ഇപ്പൊ സ്ലൈഡ് വന്നു?
Okay. Hello. Hello, Yeah, sir. continue. Yes, sir. Yes, sir. Okay, only how many seven two? Start. Okay, now it's seven. Yes, so we discussed the important non-parametric test like chi-square, Mann-Whitney test, and ANOVA test. And next test is test come under the category of the correlation test. But this is this test that is Kentel-Stau, another important test, but it comes under the category of non-parametric test. നേരത്തെ പറഞ്ഞതാണ് കോറിലേഷൻ ടെസ്റ്റിൽ പാരാമെട്രിക് ചില ടെസ്റ്റുകൾ പാരാമെട്രിക് ആണ് ചില ടെസ്റ്റുകൾ നോൺ പാരാമെട്രിക് അപ്പൊ നോൺ പാരാമെട്രിക്കിൽ വരുന്ന കോറിലേഷൻ ടെസ്റ്റ് ആണ് കെൻഡൽസ്റ്റാവ് എന്ന് പറയുന്നത് വേറെ ടെസ്റ്റ് നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ട് പിയേഴ്സൺ പ്രോഡക്റ്റ് മൂവ്മെന്റ് അതുപോലെ തന്നെ പോയിന്റ് ബൈ സീരിയൽ കോറിലേഷൻ ദെൻ സ്പിയർമാൻ റാങ്ക് കോറിലേഷൻ റാങ്ക് കോറിലേഷനും ഇതുപോലെ തന്നെ Non parametric version. This is another important test, Kentel-Stau test. It's a non parametric measures of correlation between two sets of data in terms of rank. And here the correlation coefficient ranges from 0 to 1. Okay, so there will be a coefficient. Several versions of Tau test exist Tau A, B. And C are exist, but two is tau A and B are usually used for square table with equal columns and rows. Tau B will adjust for tied ranks. Tau C is usually used for rectangular table. For square table, tau B and tau C are essentially same. We here are computing this tau very very simple version of the tau Kentel-Stau. Okay, and this formula for finding or calculating the tau test is C minus D by C plus D. C means concordant pair and D means discordant pair. Let us discuss what is concordant pair. Okay, concordant pairs means both ranks are in the same order. That is, they move in the same direction. There are two categories, there are two columns, X and Y. If they are move in the same direction, while they are not in the same rank, that means both first and second are not in the same rank. Each pair is ordered equally higher or equally lower. That is concordant pair. And discordant pair means ranks in the opposite direction. There may be ranks in the opposite direction. നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലല്ല ഇത് ഓപ്പോസിറ്റ് ഡയറക്ഷനിലേക്ക് ഒന്ന് എന്താണ് മൂവ് പോസിറ്റീവ് ഡയറക്ഷനിലേക്ക് ദി അതർ ഈസ് മൂവ് ഇൻ ദി നെഗറ്റീവ് ഡയറക്ഷൻ സച്ച് പെയർ ഇസ് നോൺ ആസ് discordant pair. ഒരു പ്രോബ്ലം നമ്മൾ ചെയ്യുന്ന സമയത്ത് കുറച്ചുകൂടി ക്ലാരിറ്റി പറയാം കേട്ടോ ദിസ് ഈസ് ദി പ്രോബ്ലം ഫോർ ഫൈൻഡിങ് ഔട്ട് ദി പ്രോബ്ലം ഫോർ ഫൈൻഡിങ് ഔട്ട് ദി കെൻഡൽ-സ്റ്റാവു ടെസ്റ്റ് ഹിയർ 10 ആപ്ലിക്കൻസ് അപ്ലൈഡ് ഫോർ എ പോസ്റ്റ് ഇൻ ആൻ ഓർഗനൈസേഷൻ ആൻഡ് Two interviewers conduct the interview for selecting these candidates, and the result in terms of ranks are given here. Problems നിങ്ങൾക്ക് തരുന്ന സമയത്ത് റാങ്ക് തരണമെന്നില്ല കേട്ടോ സ്കോർ ആയിരിക്കും തന്നിട്ടുണ്ടാവുക നമുക്ക് സമയമില്ലാത്തത് കൊണ്ട് നേരെ തന്നെ അത് റാങ്ക് ആക്കിയേക്കാണ് റാങ്ക് നമുക്ക്
ചെയ്യണമെന്നില്ല. സ്കോർ ആണ് തന്നിട്ടുണ്ടെങ്കിൽ ഇപ്പൊ എക്സാമിനേഷൻ നിങ്ങൾക്ക് സ്കോർ ആണ് തന്നിട്ടുണ്ടെങ്കിൽ ഇപ്പൊ ഈ ഇന്റർവ്യൂവിന് കിട്ടിയിട്ടുള്ള മാർക്കാണ് തന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അത് റാങ്ക് ആക്കണം കേട്ടോ. ഇവിടെ നമ്മൾ നേരത്തെ റാങ്ക് ആണ് കൊടുത്തിരിക്കുന്നത്. യെസ്, സ്റ്റെപ്സ് ഫോർ കണ്ടക്ടിങ് കമ്പ്യൂട്ടിംഗ് ദിസ് കെൻഡൽ സ്റ്റാവ് ഈസ് ഫസ്റ്റ് വൺ മേക്ക് ദി ടേബിൾ ഓഫ് റാങ്കിങ്. റാങ്കിങ് ഫോർ ദി ഇന്റർവ്യൂവർ വൺ ഷുഡ് ബി ഇൻ ദി അസെൻഡിങ് ഓർഡർ ഫ്രം lowest to highest rank. That is the first step. Second is count the number of concordant pair. That means concordant pairs are how many larger ranks are below a certain rank. ശ്രദ്ധിക്കണേ, concordant എത്ര പേർ ആണ് ഒരു പർട്ടിക്കുലർ റാങ്കിന് താഴെ ഉള്ളത്. ലാർജർ റാങ്ക്സ് ബിലോ എ സെർട്ടൻ ദാറ്റ് ഈസ് കൺകോർഡന്റ് പെയർ. In its opposition, discordant pair, that means how many smaller ranks below a certain rank. താഴെ ഒരു പർട്ടിക്കുലർ റാങ്കിന് ബിലോ റാങ്ക് ഉള്ള എത്ര പേരുണ്ടെന്ന് നോക്കുക. ദാറ്റ് ഇസ് ഡിസ്കോർഡന്റ് പെയർ. കൺകോർഡന്റ് പെയർ എന്ന് പറയുന്നത് ഒരു പർട്ടിക്കുലർ റാങ്കിന്റെ മുകളിൽ എത്ര റാങ്ക് ഉണ്ടെന്ന് നോക്കാനുള്ളതാണ് ഉദ്ദേശിക്കപ്പെട്ടത്. അപ്പൊ ഇത് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കൺകോർഡന്റ് പെയറും ഡിസ്കോർഡന്റ് പെയറും തമ്മിലുള്ള പ്രൊപ്പോർഷനേറ്റ് ആണ്, അതിന്റെ മൈനസ് മൈനസ് ടു പ്ലസ് പ്രൊപ്പോർഷനേറ്റ് ആണ് എൻഡൽ സ്റ്റാവ് എന്നത്. ഓക്കെ, അപ്പൊ നമുക്ക് നെക്സ്റ്റ് ഇസ് ദി സം ദി വാല്യൂസ് ഇൻ ദി ടു കോളംസ് ആൻഡ് ഫൈൻഡ് ദി എൻഡൽ സ്റ്റാവ് യൂസിംഗ് ദി ഫോർമുല സി മൈനസ് ഡി പ്ലസ് ബൈ സി പ്ലസ് ഡി. ഇതാണ് ഇതിന്റെ, ഇനി നമുക്ക് പ്രോബ്ലത്തിലേക്ക് പോകാം. സോ ദിസ് ഈസ് ദി പ്രോബ്ലം ഫോർ കമ്പ്യൂട്ടിംഗ് ദി ജനറൽ സ്ട്രാങ്ക്. ഇതിലേ നോക്കൂ, ഈ ഇന്റർവ്യൂവർ വൺ എന്ന് പറയുന്നത് രണ്ടുപേരുണ്ടായിരുന്നു ഇന്റർവ്യൂവില്. ഇന്റർവ്യൂവർ വൺ ചെയ്തിട്ടുള്ളത് ഈ റാങ്കിന്റെ അടിസ്ഥാനത്തിൽ ഫസ്റ്റ് മുതൽ ടെൻ വരെയുള്ള റാങ്കിന്റെ അടിസ്ഥാനത്തിൽ ഈ കാൻഡിഡേറ്റ്സിനെ തിരിച്ചേക്കാം. അപ്പൊ നമ്മൾ ചെയ്യുന്ന ഏതെങ്കിലും രണ്ട് കോളം ആണുള്ളത്, ഇന്റർവ്യൂവർ വണ്ണും ഇന്റർവ്യൂവർ ടൂ, അതിൽ എക്സും വൈ ആണുള്ളത്. നമ്മൾ ആദ്യം ചെയ്യണമെന്ന് പറഞ്ഞാൽ എക്സില് നിങ്ങൾക്ക് തന്നിരിക്കുന്നത് സ്കോർ ആണെങ്കിൽ, റാങ്ക് അല്ലാതെ സ്കോർ ആണ് തന്നിട്ടുണ്ടെങ്കിൽ ആ സ്കോറിന് ആദ്യം തന്നെ റാങ്ക് ചെയ്യണം. റാങ്ക് ചെയ്യുന്ന സമയത്ത് ഈ പറഞ്ഞ രീതിയിൽ മോസ്റ്റ് പ്രിഫേർഡ് ടു ലീസ്റ്റ് പ്രിഫേർഡ് അല്ലെങ്കിൽ ലോവസ്റ്റ് ടു ഹയസ്റ്റ് ആണ് നമ്മൾ ചെയ്യുന്നത്. ലോവസ്റ്റ് ടു ഹയസ്റ്റ് ചെയ്യണം. അതായത് ഇവിടെ എ ബി സി രീതി കൊടുത്തിട്ടുള്ളത് ആപ്ലിക്കൻസിന്റെ പേര് അതിലട്ടോ, അത് അതിപ്പോ ജസ്റ്റ് ഒരു നമ്പറിന് വേണ്ടി നമ്മൾ കൊടുത്തിരിക്കുകയാണ്. അപ്പൊ 10 പേരുണ്ട്, ഈ 10 പേരെ റാങ്കിനനുസരിച്ചിട്ട് ആദ്യം ഓർഡർ ചെയ്യുക. ഇപ്പൊ ഫസ്റ്റ് സെക്കൻഡ് തേർഡ് ഫോർത്ത് റാങ്ക് ഓർഡർ ചെയ്യുക. ഇനി അതിനുശേഷം അതുപോലെ തന്നെ ഇന്റർവ്യൂവർ ടു എന്നുള്ളതും റാങ്ക് ചെയ്തിരിക്കുകയാണ്. ഇപ്പൊ ഫോർ എക്സാമ്പിൾ എ എന്ന് പറയുന്ന ആപ്ലിക്കൻസിനെ ഇന്റർവ്യൂവർ വണ്ണും ഇന്റർവ്യൂവർ ടൂവും ഫസ്റ്റ് റാങ്കിനാണ് കൊടുത്തിരിക്കുന്നത്. ബി സെക്കൻഡ് റാങ്ക് ആണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ സി കൊടുത്തിരിക്കുന്നത് ചെറിയൊരു ഇത് വരുന്നുണ്ട്. ഇന്റർവ്യൂവർ വൺ കൊടുത്തിരിക്കുന്നത്, ഫസ്റ്റ് ഇന്റർവ്യൂവർ കൊടുത്തിരിക്കുന്നത് തേർഡ് റാങ്ക്, സെക്കൻഡ് ഇന്റർവ്യൂവർ കൊടുത്തിരിക്കുന്നത് ഫോർത്ത് റാങ്ക്. അങ്ങനെ താഴത്തേക്ക് വരുന്ന സമയത്ത് വ്യത്യാസങ്ങൾ വരും. നമുക്ക് ചെയ്യേണ്ട സംഭവം എന്ന് പറയുന്നത് അത് ഡിസ്കോർഡന്റ് പെയർ എന്ന് കണ്ടുപിടിക്കും, സോറി കൺകോർഡന്റ് പെയർ എന്ന് കണ്ടുപിടിക്കാം, ദെൻ ഡിസ്കോർഡന്റ് പെയർ കണ്ടുപിടിക്കാം. ഇതാണ് ഇതിനകത്ത് ആദ്യം ചെയ്യുന്നത്. ടേക്ക് ഇറ്റ് സം ആൻഡ് ഫൈൻഡ് ദി വാല്യൂ യൂസിങ് ദി ഫോർമുല. ഇത്രയാണ് ഇതിനകത്ത് ചെയ്യുന്നത്. ഹലോ ഹലോ ഡയറി വിസിബിൾ ആണല്ലോ. ഓക്കെ, ഇനി നമ്മൾ കൺകോർഡന്റ് പെയർ കണ്ടുപിടിക്കാനായിട്ട് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ ഓരോ റാങ്കിലുള്ള പെയറിനെ നമ്മൾ എടുക്കുകയാണ്. ഫസ്റ്റ് പെയർ എന്ന് പറഞ്ഞത് വൺ വൺ എന്നതാണ് ഫസ്റ്റ് പെയർ എന്ന് പറയുന്നത്. അല്ലെങ്കിൽ എക്സിലെ വാല്യൂ വണ്ണ്, വൈയിലെ വാല്യൂ വൺ. നമ്മുടെ ഇവിടുത്തെ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് ക്വസ്റ്റ്യൻ ഞാൻ പറയാം, എന്നിട്ട് നമുക്ക് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് വെദർ ദർ ഈസ് എ കോറിലേഷൻ ബിറ്റ്വീൻ ദി അസസ്മെന്റ് ടെക്നിക് യൂസ്ഡ് ബൈ ബോത്ത് ദീസ് ഇന്റർവ്യൂ. ഇന്റർവ്യൂവർ വണ്ണും ഇന്റർവ്യൂവറും ടൂവും ചെയ്തിട്ടുള്ള ഈ അവരുടെ ഒരു സ്ട്രാറ്റജി ഉണ്ടാവുമല്ലോ, സ്ട്രാറ്റജി തമ്മിൽ കോറിലേഷൻ ഉണ്ടോ എന്നാണ് നമുക്ക്, ഇതാണ് നമ്മുടെ ക്വസ്റ്റ്യൻ. അതായത് ഇപ്പൊ ഇന്റർവ്യൂവർ ഫസ്റ്റ് എടുത്തിട്ടുള്ള
ഇവാലുവേഷൻ ക്രൈറ്റീരിയ ഒരു ആപ്ലിക്കന്റിനെ ഇന്റർവ്യൂവിൽ എങ്ങനെയാണ് ഇവാലുവേറ്റ് ചെയ്യുന്നത്. സെക്കൻഡ് എടുത്തിട്ടുള്ള ഇവാലുവേറ്റിംഗ് ക്രൈറ്റീരിയയും തമ്മിൽ എന്തെങ്കിലും റിലേഷൻഷിപ്പ് ഉണ്ടോ എന്നാണ് നമ്മൾ നോക്കുന്നത്. രണ്ടുപേരും രണ്ട് രീതിയിലുള്ള ക്രൈറ്റീരിയ എടുത്തിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും റിലേഷൻഷിപ്പ് ഉണ്ടാവണമെന്നില്ല. ഇന്റർവ്യൂവർ ഒരുപോലെ ആവുന്ന സമയത്താണ് സ്വാഭാവികമായിട്ട് കൃത്യമായിട്ടുള്ള രീതിയിലുള്ള ഒരു ജഡ്ജ്മെന്റ് വരുന്നത്. ഇപ്പോ ഒരു ഇന്റർവ്യൂവർ ഫസ്റ്റ് റാങ്ക് ഒരു ഒരു പെർട്ടിക്കുലർ ആപ്ലിക്കന്റിന് കൊടുക്കുകയും മറ്റേ ഇന്റർവ്യൂവർ ആ ആപ്ലിക്കൻസിന് വേറൊരു റാങ്ക് കൊടുക്കുകയും ചെയ്തു കഴിഞ്ഞാൽ ദാറ്റ് മീൻസ് ദേർ ഈസ് നോ കോൺഗ്രുവൻസി ബിറ്റ്വീൻ ടു ഇന്റർവ്യൂ. അപ്പൊ ഇവിടുത്തെ ക്വസ്റ്റ്യൻ അതാണ്, ഈ രണ്ടുപേരും തമ്മിൽ സെലക്ഷൻ പ്രോസസ്സിൽ സെലക്ഷൻ ഒരു ഉപയോഗിച്ച സെലക്ഷൻ പ്രൊസീജിയറിൽ എന്തെങ്കിലും റിലേഷൻഷിപ്പ് ഉണ്ടോ എന്നാണ് നമ്മൾ ചോദിക്കുന്നത്. ഓക്കെ, ഇതിനാണ് നമ്മൾ ആൻസർ ചെയ്യാൻ പോകുന്നത്. Yes, so first of all, first step we have to find the concordant pair, how many concordant pair. Okay, let's take the first pair. For finding out the concordant pair, the procedure is to find how many ranks are above a particular score, any particular pair. So namu first pair edukkaanu, first pair ilde mogulilulla rank ulla etra pair undu nanu namu ഫസ്റ്റ് പെയർ എടുക്കുന്ന സമയത്ത് മുകളിലുള്ള വാല്യൂ ഉള്ളത് റാങ്ക് നമുക്ക് നോക്കുന്നില്ല. റാങ്ക് പേരായിട്ട് സ്കോർ ഉള്ളത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫസ്റ്റിന്റെ മുകളിൽ സ്കോർ ഉള്ളത് എത്ര പേരുണ്ട് നോക്കാം. നോക്കുന്ന സമയത്ത് നമുക്ക് അറിയാൻ പറ്റും വേറെ അവിടെ ഏത് വെച്ചാൽ 1, 2, 3, 4, 5, 6, 7, 8, 9 there are nine scores below above the score of 1. ഒന്നിന് മുകളില് സ്കോർ ഉള്ള 9 പേരാണ് എടുക്കുന്നത്. ആകെ നമുക്കിവിടെ 10 പേരാണ് ഉള്ളത്. അതിനകത്ത് 9 പേര് ഒന്നിന്റെ മുകളിൽ ഫസ്റ്റ് റാങ്കിന്റെ മുകളില് റാങ്ക് ഉള്ള ഫസ്റ്റ് റാങ്കിന്റെ മുകളിൽ സ്കോർ ഉള്ള 9 പേരാണ്. സോ ഫോർ ദി ഫസ്റ്റ് പെയർ കൺകോർഡന്റ് പെയർ ഈസ് 9. ഓക്കെ, സിമിലർലി ഫോർ ദി സെക്കൻഡ് എന്ന് പറയുന്ന റാങ്ക് എടുക്കുക. റാങ്ക് എടുത്തതിന് ശേഷം താഴേക്ക് എണ്ണുക. താഴേക്ക് എണ്ണുന്ന സമയത്ത് ശ്രദ്ധിക്കുക, ഈ നമ്മൾ എടുത്തിരിക്കുന്ന സ്കോറിന്റെ മുകളിലുള്ളതായിരിക്കണം കേട്ടോ. താഴെയുള്ളത് വരാണെങ്കിൽ അത് താഴെ വരുന്ന സമയത്ത് ഞാൻ പറഞ്ഞുതരാം എങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പൊ 2 എടുക്കുക, 2 എന്ന് പറഞ്ഞ സ്കോർ എടുക്കുക. എത്ര വാല്യൂ എബോവ് ആണെന്ന് നോക്കാം. എബോവ് ആണെന്ന സമയത്ത് 1, 2, 3, 4, 5, 6, 7, 8. സോ റൈറ്റ് ഹിയർ 8 ആസ് ദി കൺകോർഡന്റ് പെയർ എബോവ് ദി സ്കോർ ഓഫ് ദി 2 ഓർ എബോവ് ദി സ്കോർ ഓഫ് ദി പെയർ ഓഫ് 2. ഇനി വരുന്ന സമയത്ത് ഇപ്പൊ സീൻ നോക്കുന്ന സമയത്ത് നമ്മളോട് നോക്കുന്ന സമയത്ത് രണ്ടുപേര് രണ്ട് രീതിയിലാണ് റാങ്ക് ചെയ്തിരിക്കുന്നത്. സി എന്ന് പറയുന്ന ആപ്ലിക്കന്റിന് ഇന്റർവ്യൂവർ 1 കൊടുത്തിരിക്കുന്ന തേർഡ് പൊസിഷനാണ്. ബട്ട് ഇന്റർവ്യൂവർ 2 ഹാസ് ഗിവൺ 4th പൊസിഷൻ ഫോർ ദാറ്റ് ആപ്ലിക്കേഷൻ. അപ്പൊ അങ്ങനെ വരുന്ന സമയത്ത് നമുക്ക് സിമ്പിൾ ആയിട്ട് എടുക്കാൻ എളുപ്പം എന്ന് പറയുന്നത് ഈ 4 എന്ന് പറയുന്ന ഹയസ്റ്റ് വാല്യൂ എടുത്തതിന് ശേഷം ഇതിന് മുകളിലുള്ള എത്ര സ്കോർ ഉണ്ടെന്ന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 4 മുകളിലുള്ളത് വരുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും 3 വരില്ല. അപ്പൊ നമ്മൾ 3 എന്ന് പറയുന്നതിനെ കൗണ്ട് ചെയ്യാൻ പാടില്ല. 4 മുകളിലുള്ളത് 1, 2, 3, 4, 5, 6 നോക്കും. അപ്പൊ നമ്മളിവിടെ 6 എഴുതിയിരിക്കും. 6 പേഴ്സ് ആർ അബവ് ദി സ്കോർ ഓഫ് ദി 4. അപ്പൊ അത് കഴിഞ്ഞു. ഇനിയും അതുപോലെ തന്നെ അടുത്ത പേർ എടുക്കുന്ന സമയത്തും ഇതേ രീതിയിൽ പ്രശ്നം വരുന്നുണ്ട്. ഇവർ തമ്മിൽ ഡിസ്പാരിറ്റി ഉണ്ട്. ഡിക്ക് കൊടുത്തിരിക്കുന്നത് 4th പൊസിഷനും 4th പൊസിഷൻ വാസ് ഗിവൺ ബൈ ദി ഇന്റർവ്യൂവർ 1, അടുത്ത ഇന്റർവ്യൂവർ 2 വാസ് ഗിവൺ ദി 3rd പൊസിഷൻ. അപ്പോഴും നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഇതിനകത്തെ ഹൈസ്റ്റ് എടുക്കുക എളുപ്പത്തിനാണ്. ഇതിന്റെ എന്താ സ്റ്റാറ്റിസ്റ്റിക്കൽ ആയിട്ടുള്ള തിയറട്ടിക്കൽ സംഭവങ്ങളൊക്കെ ഉണ്ട്. അതൊന്നും ഇപ്പൊ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് പോകേണ്ട ആവശ്യമില്ല. വളരെ ഈസി ആയിട്ട് ഈ കമ്പ്യൂട്ടേഷന് വേണ്ടി പറഞ്ഞു ഹയസ്റ്റ് എടുക്കുക. ഹയസ്റ്റ് എടുത്തതിന് ശേഷം അതിന് മുകളിൽ എത്ര ഉണ്ടെന്ന് നോക്കാം. ഹയസ്റ്റ് എടുക്കുന്ന സമയത്ത് ഇവിടെ 4 ആണ് ഹയസ്റ്റ്. ഹയസ്റ്റിന്റെ 4 മുകളിൽ എത്ര ഉണ്ടെന്ന് നോക്കാം. 1, 2, 3, 4, 5, 6. അപ്പൊ അവിടെ ഇതുപോലെ തന്നെ 6. അപ്പൊ ഡി എന്ന് പറയുന്ന റാങ്ക് കിട്ടിയത് ആളുടെ മുകളിലുള്ള റാങ്കുള്ള പൊസിഷനുള്ള 6 പ്ലേയേഴ്സ് ആണ് തയ്യാറ്. സോ വി റൈറ്റ് 6 ഹിയർ. ഓക്കെ, ദെൻ ടേക്ക് ദി നെക്സ്റ്റ് 1 ഇതേ തന്നെ പ്രശ്നം തന്നെയുണ്ട്. 5 ഉം 6 ഉം ആണ് അവർ കൊടുത്തിരിക്കുന്നത്. 5 ഉം 6 ഉം കൊടുത്തിരിക്കുന്ന സമയത്ത് നമ്മൾ 6 എടുക്കും. 6 എടുത്തതിന് ശേഷം 6 മുകളിൽ എത്ര ഉണ്ടെന്ന് നോക്കുന്നു. 6 മുകളിൽ നമ്മൾ നോക്കുന്ന സമയത്താണ് 5 പ്രശ്നം വരുന്നത്. 5 കൗണ്ട് ചെയ്യാൻ പാടില്ല. 5 ഈസ് ബിലോ ദി 6. സോ വി ടേക്ക് അതർ സ്കോഴ്സ്
8, 7, 10, 1. So 1, 2, 3, 4. So we write here 4 are the concordant pairs above this score. Now, what do we do? If we have 6, 6 is the initiation, there are 4 pairs. So we write here 4. Then comes the next. Next, we write the question. G is the 7. Sorry. Interviewer G is the 7. Interviewer second is the 8. അപ്പോഴും ഇതുപോലെ തന്നെ ഇവിടെ പ്രശ്നം വരുന്നുണ്ട്. അപ്പൊ നമ്മൾ ഹയസ്റ്റ് എടുത്തതിന് ശേഷം അതിന്റെ മുകളിലുള്ളത് നോക്കുന്നു. സോ വി ഹാവ് ഓൺലി ടു കൺകോർഡന്റ് പെയർ. സിമിലർ പ്രൊസീജിയർ തന്നെ ഇവിടെയും വി ഹാവ് ഓൺലി ടു. ഇനി ലാസ്റ്റ് നമ്മൾ നോക്കുന്ന സമയത്ത് നമുക്ക് 9 ഉം 10 ഉം ആണ്. അപ്പൊ 10 നമ്മൾ എടുക്കുന്ന സമയത്ത് ദർ ഇസ് നോ പെയർ എബവ് ദി സ്കോർ. സോ വി റൈറ്റ് ഹിയർ 9. ഇനി അടുത്തത് നമുക്ക് ഇവിടെ ബ്ലാങ്ക് ഇടാം. കാരണം താഴത്ത് വേറെ സ്കോർ ഒന്നും തന്നെ അടുത്ത് നമ്മൾ സ്കോർ ഒന്നും ഇല്ലാത്തത് കൊണ്ട് ഇവിടെ ഒന്നും ചെയ്യേണ്ട ആവശ്യം. വി ഡോണ്ട് ഹാവ് എനി പെയർ ബിലോ ദിസ് റാങ്ക് ഓഫ് 10 and 9. അപ്പൊ ഇതുകൂടെ സ്പേസ് വരട്ടെ. സോ ദിസ് ഇസ് ദി പ്രൊസീജിയർ ഫോർ ടേക്കിംഗ് കൺകോർഡന്റ് പെയേഴ്സ്. ക്ലിയർ ആയോ? എന്തെങ്കിലും സംശയം ഉണ്ടോ? സംശയം വരാൻ സാധ്യത ഉണ്ടെന്നാണ് ഞാൻ ചോദിക്കുന്നത്. ഇസ് ഇറ്റ് ക്ലിയർ? ഹലോ, ക്ലിയർ ആയി. ഓക്കെ, ഇനി നമ്മൾ നേരത്തെ പറഞ്ഞാലേ ഡിസ്കോർഡന്റ് പെയർ. ഡിസ്കോർഡന്റ് പ്രൊസീജിയർ എന്ന് പറയുന്നത് നമ്പർ ഓഫ് ദി പെയർ ബിലോ എ സെർട്ടൻ റാങ്ക് ആണ്. നോക്കൂ, നമ്മൾ ഫസ്റ്റ് പെയർ എടുക്കും. ഫസ്റ്റ് പെയർ എടുക്കുന്ന സമയത്ത് 1 ആണ് അവിടെ ഉള്ളത്, രണ്ടും 1 ആണ്. അപ്പൊ നമുക്ക് പിന്നെ ഹയസ്റ്റ് ഒന്നും നോക്കേണ്ട ആവശ്യമില്ല, സെയിം ആയതുകൊണ്ട് ഏതെടുത്താലും കുഴപ്പമില്ല. ഇവിടെ ബിലോ 1 ഹൗ മെനി പെയേഴ്സ്? Below 1, there is no pair. So there are 0 pair. So we write here as 0. Then second one. Second edukkuna samayathum ee parna reethiyile below varuna samayathu thaayekatta nokkandathu sadhikkire ivda oru samshayam varan saadhyathundu. Below 2 ennu parnathu ivda nammal 1 ilekku poyekkirathu thaayeyennaanu nammunu. How many pairs are there below this second point? അപ്പൊ ഇവിടെ നമ്മൾ നോക്കുന്ന സമയത്ത് 2 എന്ന് എടുത്ത് നോക്കുന്ന സമയത്ത് 2 താഴെ സ്കോർ ഉള്ള ആരും തന്നെ പിന്നെ വരുന്നില്ല, എല്ലാവരും 2 മുകളിലുള്ളതാണ്. അപ്പൊ ഇവിടെ നമ്മൾ 0 എടുക്കും. ഇനി അടുത്തത് വരുന്ന സമയത്ത് ഇവിടെ പ്രശ്നം വരുന്നുണ്ട്. കാരണം 3 ഉം 4 ഉം ആണ് ഉള്ളത്. നമ്മളിവിടെ ഹയസ്റ്റ് എടുക്കും. ഹയസ്റ്റ് എടുക്കുന്ന സമയത്ത് ദേർ ഈസ് ഓൺലി 1 പെയർ that comes under the score of the 4. നോക്കൂ, 4 ന് താഴെയാണ്, ബിലോ ആണ് 3. അപ്പൊ നമ്മൾ ഇവിടെ എഴുതേണ്ടത് വി ഹാവ് ഓൺലി 1 പെയർ ബിലോ ദി സ്കോർ ഓഫ് ദി 4. സോ വി റൈറ്റ് ഹിയർ ആസ്. ഇനിയും അടുത്തത് ഇതുപോലെ തന്നെ 4 ഉം 3 ഉം ആണ് നമ്മൾ എടുക്കുന്നത്. 4 ഉം 3 ഉം എടുക്കുന്ന സമയത്ത് 4 നും 3 നും താഴെ ഇവിടെ ആരും വരുന്നില്ല എന്നുള്ളത് നോക്കൂ. നമ്മള് എബോ ഹയസ്റ്റ് ആയിട്ടുള്ള 4 എടുക്കുന്ന സമയത്ത് 4 താഴെ സ്കോർ ഒന്നും ഇല്ല, എല്ലാം മുകളിൽ സ്കോർ ആണുള്ളത്. അപ്പോ നമ്മൾ അവിടെ ഇതുപോലെ തന്നെ 0 എഴുതുന്നു. രണ്ട് കാറ്റഗറി നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇല്ല, ഇവിടെയാണെങ്കിൽ 3 മുകളിലുള്ള സ്കോർ ആണുള്ളത്, ഇവിടെയാണെങ്കിൽ 4 മുകളിലുള്ള സ്കോർ ആണുള്ളത്. ഓക്കെ, സോ വി റൈറ്റ് ഹിയർ ആസ് 0. ആൻഡ് ഹിയർ 5 ഉം 6 ഉം നമ്മൾ പറഞ്ഞ പോലെ പ്രശ്നം വരാം. ഹയസ്റ്റ് നമ്മൾ എടുക്കുന്ന സമയത്ത് 5 ഈസ് ബിലോ ദി സ്കോർ. സോ വി റൈറ്റ് ഹിയർ 1. ദെൻ 6 ഉം 5 ഉം എടുക്കുന്ന സമയത്ത് നോക്കൂ, 6 5 എടുക്കുന്ന സമയത്ത് ഹയസ്റ്റ് നമ്മൾ എടുക്കുന്ന സമയത്ത് 6 താഴെയുള്ള നമ്പർ ഒന്നും തന്നെ ഇല്ല. അപ്പോൾ ഇവിടെ 0. ഇനി അതുപോലെ തന്നെ ഇവിടെ നോക്കൂ, 8 താഴെയുള്ള 7 വരുന്നു. സോ റൈറ്റ് ഹിയർ 1. ദെൻ 8 7 ഉം നോക്കുന്ന സമയത്ത് താഴെയുള്ള നമ്പർ ഒന്നും തന്നെ ഇല്ല. സോ 0. ആൻഡ് 10 താഴെ നമുക്ക് 9 കിട്ടുന്നുണ്ട്. സോ 1. ഇത്രയും നമുക്ക് എടുക്കാൻ പറ്റുള്ളൂ, കാരണം ഇത് നമ്മൾ എടുത്തു കഴിഞ്ഞാൽ താഴെ സ്കോർ ഒന്നും തന്നെ ഇല്ല. സോ ഇവിടെ ബ്ലാങ്ക് ആയിട്ട് ഇടുക എന്നുള്ളത്. ഓക്കെ, ഇതാണ് പ്രൊസീജിയർ. കൺകോർഡന്റിന്റെയും ഡിസ്കോർഡന്റിന്റെയും പെയർ എന്ന് തമ്മിലുള്ള പ്രൊസീജിയർ ഇതാണ്. ഇനി ഡിസ്കോർഡിന്റെ പെയർ നോക്കാനുള്ള വേറൊരു എളുപ്പമുണ്ട്. ഇതുപോലെ ഈ ഇത് എത്രണ്ട് നോക്കി വെച്ചാൽ, ഡിസ്പാരിറ്റി വരുന്ന എത്രണ്ട് നോക്കി വെച്ചാൽ മതി, കാരണം കുറച്ചും എളുപ്പം. 3 4 വരുന്നുണ്ട്, ഒരു ഡിസ്പാരിറ്റി വരുന്നുണ്ട്. ദെൻ 5 ഉം 6 ഉം വരുന്നുണ്ട്, അനദർ ഡിസ്പാരിറ്റി. ദെൻ 7 8 വരുന്നുണ്ട്, അനദർ ഡിസ്പാരിറ്റി. 9 10 ഡിസ്പാരിറ്റി. അപ്പൊ ഡിസ്പാരിറ്റി ഇവിടെ വന്നിട്ടുള്ളൂ, 4 ആണോ വന്നിട്ടുള്ളത്. നമ്മൾ ടേബിളിൽ എഴുതുന്ന സമയത്ത് ഓരോന്ന് ചെക്ക് ചെയ്ത് എഴുതണം. ആ, വേറൊരു കാര്യമാണ് ഞാൻ പറഞ്ഞേക്കാം,
ഇന്റർവ്യൂവർ ഫസ്റ്റ് ഇവിടെ വൺ കൊടുത്തിട്ടുണ്ട്. ഇവിടെ സോറി ഈ ഡിസ്പാരിറ്റി വരുന്നത് ഡിസ്പാരിറ്റി തൊട്ടടുത്ത ഡിസ്പാരിറ്റി ചിലപ്പോൾ ആയിക്കൊള്ളണമെന്നില്ല കേട്ടോ. ഇപ്പോ ഫോർ എക്സാമ്പിൾ ഇന്റർവ്യൂവർ വൺ ഹാസ് ഗിവൺ ഫോർത്ത് പൊസിഷൻ ടു ഡി, ബട്ട് ഇന്റർവ്യൂവർ ടു ഹാസ് ഗിവൺ എയ്ത്ത് പൊസിഷൻ ടു ഡി, അങ്ങനെയും വരാം. ഇപ്പൊ നമ്മള് ഈസി കാൽക്കുലേഷൻ വേണ്ടിയിട്ട് ഇങ്ങനെ തൊട്ടടുത്ത് കൊടുത്തിരിക്കുന്നു മാത്രമേ ഉള്ളൂ. ഇതിപ്പോഴും ഇങ്ങനെ തന്നെ വണ്ണം പറഞ്ഞൊന്നും നിൽക്കൊന്നൊന്നുമില്ല. കാരണം ഇപ്പോൾ ഒരു ഇന്റർവ്യൂവർ ഒരു ആപ്ലിക്കന്റിന് കൊടുക്കുന്ന പൊസിഷൻ ചിലപ്പോൾ തന്നായിരിക്കാം, മറ്റാൾ കൊടുത്തിരിക്കുന്നത് ചിലപ്പോൾ സെവനോ എയ്റ്റ് ഒക്കെ ആവും കേട്ടോ. അപ്പൊ ശ്രദ്ധിക്കേണ്ടത്, എപ്പോഴും ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ കൺകോർഡൻസ് ഡിസ്കോർഡൻസ് എടുക്കുന്ന സമയത്ത് ഓരോന്നും ചെക്ക് ചെയ്തതിന് ശേഷം താഴെ എത്രയുണ്ടെന്ന് എഴുതണം. മറ്റൊരു ഫെമിനിസ്റ്റ് ആയാണെങ്കിൽ നമുക്ക് ഈ ഡിസ്കോർഡൻസ് വേറെ ഈസി ആയിട്ട് കണ്ടുപിടിക്കും. സോ for computing this procedure, finding out this how many pairs are above this score of a particular rank for the discordant concordant pair, and how many ranks are below the score of a particular rank, that is the procedure for finding the concordant and discordant pair, how many concordant and discordant pairs in this problem. After that, sum the concordant pair and discordant pair. ഇതിന്റെ ആഡ് ചെയ്യുക, എത്ര കൺകോർഡൻ്റ് പെയർ ഉണ്ടെന്ന് ആഡ് ചെയ്യുക. സം ഓഫ് നയൻ എയ്റ്റ് പ്ലസ് നയൻ പ്ലസ് എയ്റ്റ് പ്ലസ്, സോ 41 ഇസ് ദി നമ്പർ ഓഫ് ദി കൺകോർഡൻ്റ് പെയർ ആൻഡ് 4 ഇസ് ദി നമ്പർ ഓഫ് ഡിസ്കോർഡൻ്റ്. ദെൻ അപ്ലൈ ദി ഫോർമുല സി മൈനസ് ഡി കൺകോർഡൻ്റ് പെയർ മൈനസ് ഡിസ്കോർഡൻ്റ് പെയർ ഡിവൈഡഡ് ബൈ C plus D. Answer on the barne. What is the answer? Yes. Chetra the answer on the barne. Try. Concordant pair is the same. Discordant pair is the same. Concordant pair and discordant pair number the same. Yeah, that's the answer. 0.844, sir. 0.845. Answer is 0.822. Okay. Yes. So the answer is 0.82. If you don't do the chair, after decimal, you take only two position to D. So 0.82 is the Kendall-Stavu correlation coefficient. It's a strong relationship between the rank. After getting this calculated value, as usual we have to compare with the table value. This is the table for the Kendall-Stavu correlation. Here, is it clear? Hello. Yes, sir. Okay, sir. Not so clear, but it's okay. Okay. Anyway. Here, the first column, N, that is number of cases. Then row wise, this is the level of significance. 0.2 level, 0.1 level, 0.05, 0.02, 0.01, 0.002. നമ്മുടെ പ്രശ്നം എന്താ, നമ്മൾ എടുക്കുന്ന ലെവൽ എന്ന് പറഞ്ഞാൽ 0.05 ആണ്. അപ്പൊ നമുക്ക് വേണ്ട കോളം എന്ന് പറയുന്നത് ഇതാണ്. സോ വി ക്യാൻ ഫൈൻഡ് ദി value, we can define the table value by using number of the cases and its corresponding value in 0.05 level. We have how many cases we have here? 10. Hello. Okay, 10 is number of cases, n is 10. And the corresponding table value at 0.05 level is 0.55.
0.551 is the table value. Okay. Anyway, 0.55 is the table value. Yes. അപ്പൊ എന്താണ് നമ്മുടെ കൺക്ലൂഷൻ? നീ നമ്മുടെ കൺക്ലൂഷൻ എന്ന് പറഞ്ഞേ. As the table value is, as the table value is lower than the calculated value, lower than the calculated value, let me tell you, as the calculated value is greater than the table value, adana korchu nalla kada. As the eppol nammude calculated value aanu nammude karana nammude calculation nadathidha adinu vendittanallo. As the calculated value is greater than the table value, ini mara naan nerthu parnja nammude question naan parnju, our question is whether there is a relationship between the strategy used by two interviewers in selecting the applicants. That is our question. This was our research question. So our answer is, what are you? Our answer is what? Our conclusion is what? What is our conclusion? There is a significant difference between the strategies used. There is a significant and positive correlation between the interviewers in selection procedure. Strategy. Okay. Selection strategy or selection procedure. This is the our inference or this is the conclusion. Okay. പറഞ്ഞത്രയുള്ളൂ. രണ്ടു പേര് ഉപയോഗിച്ചിരിക്കുന്ന സ്ട്രാറ്റജി കൃത്യമായിട്ടും അവർ രണ്ടും നല്ലൊരു കോർഡിനേഷൻ ഉണ്ട്, അല്ലെങ്കിൽ അവരുടെ സ്ട്രാറ്റജിയിൽ നിന്ന് നമുക്ക് വളരെ ഡിസ്പാരിറ്റി ഒന്നും കാണാൻ പറ്റില്ല, അല്ലെങ്കിൽ ഇന്റർവ്യൂവർ രണ്ട് ഇന്റർവ്യൂവർ രണ്ട് രീതിയിലാണ് സെലക്ഷൻ പ്രോസസ്സ് ചെയ്തിരിക്കുന്നതെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം രണ്ടുപേരുടെയും സെലക്ഷൻ പ്രോസസ്സ് ഏതാണ്ട് ഒരുപോലെയാണ്. കാരണം നമുക്ക് ഇവിടെ സ്ട്രോങ് റിലേഷൻഷിപ്പാണ്, സിഗ്നിഫിക്കൻ്റ് ആയിട്ടുള്ള സ്ട്രോങ് റിലേഷൻഷിപ്പാണ്. 0.82 എന്നൊക്കെ പറഞ്ഞാൽ സ്ട്രോങ് റിലേഷൻഷിപ്പാണ്, കോഫിഷ്യന്റ് കോറിലേഷൻ 2 to 4 ആണ് ഒരു ലോ കോറിലേഷൻ എന്ന് പറയുന്നത്. 4 to 6 ഈസ് സ്മോൾ കോറിലേഷൻ. ദെൻ 7 ഒക്കെ വരുന്ന സമയത്ത് ഹൈ കോറിലേഷൻ വരുന്നു. 8 മുകളിൽ വരുന്ന സമയത്ത് സ്ട്രോങ് കോറിലേഷൻ ആണ്. അപ്പൊ നല്ല സ്ട്രോങ് കോറിലേഷൻ ഉണ്ട്. അതുകൊണ്ട് തന്നെ സെലക്ഷൻ പ്രോസസ്സിൽ പ്രത്യേകിച്ച് പ്രശ്നമുണ്ട്. അത് നമുക്കറിയാൻ പറ്റും. കാരണം നമ്മുടെ ഈ പ്രോബ്ലം നോക്കി തന്നെ അറിയാൻ പറ്റും. കാരണം വലിയ വ്യത്യാസമൊന്നും ഇല്ല. ഒരു പർട്ടിക്കുലർ ആപ്ലിക്കന്റിന് ഇപ്പൊ സി എന്ന് പറഞ്ഞ ആപ്ലിക്കന്റിന് ഇന്റർവ്യൂവർ ഫസ്റ്റ് ഇന്റർവ്യൂർ കൊടുത്തിരിക്കുന്ന തേർഡ് പൊസിഷനാണ്, സെക്കൻഡ് ഇന്റർവ്യൂ ഫോർത്ത് പൊസിഷനാണ്. വലിയ വ്യത്യാസമൊന്നുമില്ല. അങ്ങനെ ചെറിയ വ്യത്യാസം പറഞ്ഞു, ഒരാൾക്ക് തേർഡ് കൊടുക്കുന്ന സമയത്ത് മറ്റേ ആൾ ഫോർത്ത് കൊടുത്തു എന്ന് മാത്രമേ ഉള്ളൂ. അത് സിക്സ്ത് കൊടുക്കുന്ന സമയത്ത് സെവൻ കൊടുത്തു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ വലിയ ഡിസ്പാരിറ്റി ഒന്നും അവർ തമ്മിൽ ഇല്ല. നമുക്ക് ഈ നമ്മുടെ സ്കോറിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ബട്ട് വി ഹാവ് ടു പ്രൂവ് ഇറ്റ് സയന്റിഫിക്കലി. That is the aim of our research. അങ്ങനെ വെറുതെ പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ പറയാണ് ഇന്റർവ്യൂവർ രണ്ടുപേരും ഏതാണ്ട് ഒരുപോലെ തന്നെയാണ് ആളുകളെല്ലാം റാങ്ക് ചെയ്തിരിക്കുന്നത് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. We have to prove it scientifically or statistically. അതാണ് നമ്മളിവിടെ ചെയ്തിട്ടുള്ളത്. അപ്പൊ നമുക്ക് കൺക്ലൂഷനിലെത്താം. ഈ രണ്ട് ഇന്റർവ്യൂവർ തമ്മിൽ അവരുടെ സെലക്ഷൻ പ്രൊസീജർ തമ്മിൽ വലിയ ഡിസ്പാരിറ്റി ഒന്നുമില്ല. രണ്ടുപേരും ഏതാണ്ട് ഒരുപോലെ തന്നെയാണ്. ഇതാണ് നമ്മുടെ ഇതിന്റെ കൺക്ലൂഷൻ. നമ്മൾ 21 പേര് തുടങ്ങിയാണ്, ഇപ്പൊ 15 പേരായി. 6 പേര് വാനിഷ് ചെയ്തു. ഇനിയും കുറയോ? അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് നോക്കുന്നുണ്ട്. ഓക്കെ, ക്ലാസിന്റെ ഒരു പ്രശ്നം ഇതാണ്. സാരിസിന്റെ ക്ലാസ്സിൽ തുടക്കത്തിൽ കുറെ അധികം പേരുണ്ടാകും, പക്ഷെ ആഫ്റ്റർ ഈച്ച് ക്ലാസ് നമ്പർ ഓഫ് സ്റ്റുഡൻസ് വിൽ ഗ്രാജുവലി ഡിമിനിഷ്. അതങ്ങനത്തെ അതൊരു ഒരു നമ്മുടെ ഒരു പ്രഡിക്ഷൻ ആണ്. സാധാരണ ഫസ്റ്റ് ഡേ നമ്മൾ കണ്ടിട്ട് ഫസ്റ്റ് ഭയങ്കര അതാണ് കണ്ടണോ മോഡലൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പൊ ലാസ്റ്റ് ഡേ വന്ന സമയത്ത് ഇറ്റ് ഈസ് റെഡ്യൂസ് ടു 15 സ്റ്റുഡൻസ്. അത് ഇതിന്റെ ഒരു വേറൊരു പ്രഡിക്ഷൻ ആണ് നമ്മൾ പഠിക്കുക. ഓക്കെ, സോ ദി നെക്സ്റ്റ് പോർഷൻ ഈസ് അബൌട്ട് ദിസ് പ്രഡിക്ഷൻ in statistics that is known as regression. So if there are relationship between two variables, we can predict this relationship in future. That is the basic of the regression.
നമ്മൾ റിഗ്രസ് ചെയ്യാം. അപ്പൊ രണ്ട്, ഇപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞ കേസിലാണെങ്കിൽ രണ്ട് ഇന്റർവ്യൂവേഴ്സ് തമ്മിൽ നല്ല സ്ട്രോങ് റിലേഷൻഷിപ്പ് അവരുടെ സെലക്ഷൻ പ്രൊസീജിയർ തമ്മിൽ ഉണ്ടെങ്കിൽ അതിന്റെ അർത്ഥം ഇവര് ഇനി വേറെ എവിടെ പോയി കഴിഞ്ഞാലും ദി സെയിം ഇന്റർവ്യൂവേഴ്സ് ആർ കണ്ടക്ടിങ് ദി ഇന്റർവ്യൂ ഫോർ ആപ്ലിക്കൻസ്, വി കെൻ പ്രെഡിക്ട് ദാറ്റ് ദെയർ വിൽ ബി നോ ഡിസ്പാരിറ്റി ബിറ്റ്വീൻ ദീസ് ടു ഇന്റർവ്യൂവേഴ്സ് ഇൻ സെലക്ഷൻ പ്രോസസ്. അങ്ങനെ നമുക്ക് പ്രെഡിക്ട് ചെയ്യാൻ പറ്റും. അപ്പൊ കോറിലേഷൻ ഉണ്ടെങ്കിൽ നമുക്ക് പല കാര്യങ്ങൾ പ്രെഡിക്ട് ചെയ്യാൻ പറ്റുന്നത്. അതിനെയാണ് നമ്മൾ റിഗ്രഷൻ എന്ന് പറയുന്നത്. അപ്പൊ റിഗ്രഷൻ, സോറി, കോറിലേഷൻ നടക്കുന്ന കാര്യങ്ങളിൽ നിന്ന് ഇഫ് ദേർ ഇസ് എ ട്രെൻഡ്, ഇഫ് ദേർ ഇസ് എ ട്രെൻഡ് ഓഫ് പോസിറ്റീവ് കോറിലേഷൻ, നെഗറ്റീവ് കോറിലേഷൻ, വി കെൻ പ്രെഡിക്ട് ദാറ്റ് ട്രെൻഡ് ഓർ ഹൗ ദിസ് ട്രെൻഡ് വിൽ ബി ഇൻ ദി ഫ്യൂച്ചർ. എങ്ങനെയായിരിക്കാം പോകുന്നത് ഈ ട്രെൻഡ്, ഇങ്ങനെ പോകുന്ന സമയത്ത് നമുക്ക് ഇതിനെ നമുക്ക് ഫ്യൂച്ചറിൽ പ്രെഡിക്ട് ചെയ്യാം എന്നുള്ളതാണ്. ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞത് പ്രെഡിക്ഷൻ ആണ്. കാരണം ഞാൻ സാധാരണ റെഗുലർ ആയിട്ട് സ്റ്റാറ്റിക്സ് ക്ലാസ് അവിടെ ഡയറക്റ്റ് ആയിട്ട് വന്നെടുക്കുന്ന സമയത്ത് പോലും അങ്ങനെ തന്നെയാണ്. ഫസ്റ്റ് ക്ലാസ്സിൽ കുറേയധികം പേരുണ്ടാകും, പക്ഷെ പിന്നെ പിന്നെ വരുന്ന സമയത്ത് ഈ പറഞ്ഞ രീതിയിൽ വളരെ കുറച്ച് പേര്, അത് ഒരു 3/1, ഇവിടെ ഇപ്പൊ 3/1 പോലും ഇല്ല, അതിനും താഴേക്ക് പോയി എന്നുള്ളതാണ്. യെസ്, സോറി, 2 മണി നോക്കുന്ന സമയത്ത് 3/1 ഉണ്ട് കേട്ടോ. കാരണം ഈ രണ്ട് സെഷൻ ആയിട്ടാണ് നടത്തുന്നത്. കഴിഞ്ഞ ദിവസം അതുപോലെ തന്നെ ഒരു 14 ആണ് ഉണ്ടായിരുന്നു, 14 ആ എബൌട്ട് 20. അപ്പൊ അങ്ങനെ നോക്കുകയാണെങ്കിൽ നമുക്കൊരു 30 or 33 ഒക്കെ കിട്ടുമായിരിക്കും. ഓക്കെ, സോ ദിസ് റിഗ്രഷൻ ഓർ റിലേഷൻഷിപ്പ് ക്യാൻ ബി പ്രെഡിക്ട് ഇൻ ഫ്യൂച്ചർ യൂസിംഗ് ദി യൂസിംഗ് ദിസ് മെത്തേഡ്. ഇറ്റ് ഈസ് വൈഡ്ലി യൂസ്ഡ് സ്റ്റാറ്റിസ്റ്റിക്കൽ ടെക്നിക് ആൻഡ് ഇറ്റ്സ് എ വേ ടു മോഡൽ ദി റിലേഷൻഷിപ്പ് ബിറ്റ്വീൻ ടു സെറ്റ്സ് ഓഫ് വേരിയബിൾസ്. The result is in a linear regression equation that can be used to make prediction about the data. The linear ennu parayanathu idine nammal oru graphically plot cheyyanengil idu oru line graph pole namukku idine namukku karuda ennulladu adu kaanichu tharam kaatta ingane line graph. So the result will be in a linear regression. So this equation can be used to make the prediction about the data. Linear means line. And this word regression is regression was coined by the Francis Galton. Galton was the cousin of Isaac Newton, and he coined this term for understanding the phenomena of how nature tends to transfer and excess physical traits from generation to generation, like extreme height. എവല്യൂഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഹൈറ്റിൽ വരുന്ന വേരിയേഷൻ എങ്ങനെയാണ് സംഭവിച്ചതെന്നും അതിൻ്റെ ജനറേഷൻ ടു ജനറേഷൻ എങ്ങനെയായിരിക്കും എന്നുള്ളത് പ്രെഡിക്ട് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇങ്ങനത്തെ ഒരു കൺസെപ്റ്റ് ഈ ഗാൾട്ടൺ കൊണ്ടുവരുന്നത്. ഓക്കെ, വി ക്യാൻ അണ്ടർസ്റ്റാൻഡ് ദിസ് റിലേഷൻഷിപ്പ് ബൈ പ്ലോട്ടിംഗ് എ ലൈൻ ഗ്രാഫ് യൂസിങ് എക്സ് ആസ് 1 variable ആൻഡ് വൈ ആസ് ദി അതർ. For x as independent variable and y as dependent variable. Simple linear regression plots. Simple linear regression plot one independent variable against one dependent variable. Technically, in regression, independent variable is known as predictor variable. And dependent variable is known as criterion. We are predicting a variable by using the other variable. We predict cheyyanu idu ingane aayirikkum ennu nammal predict cheyyanu. Ingane predict cheyyana samayathu prediction vendi upayogikkunna variable aanu independent variable. Allengil endano nammal predict cheyyunnathu adana criterion. Nan or example parayam. For example, intellectual capacity of a child, intellectual quotient of a child can be predicted by using different variables like educational status of the parents, then socioeconomic status of the family, or locality in which the child live, for example whether it is rural or urban area, or quality of the nutritional food the child obtained during the formative years, then
quality of the education child received in pre-primary level or primary level, etc. These are the variable we can use for predicting the criterion variable of the intellectual capacity. അപ്പോൾ ഈ പറയുന്ന ഇൻഡിപെൻഡന്റ് വേരിയബിൾ എല്ലാം, ഞാൻ ഈ പറഞ്ഞിട്ടുള്ള ഇൻഡിപെൻഡന്റ് വേരിയബിൾ എല്ലാം തന്നെ നമുക്ക് ആ ക്രൈറ്റീരിയ നമുക്ക് ഇന്റലക്ച്വൽ കപ്പാസിറ്റി എന്ന് പറയുന്ന ഇന്റലക്ച്വൽ കോഷ്യന്റ് എന്ന് പറയുന്ന ആ ഒരു വേരിയബിളിനെ അല്ലെങ്കിൽ ഒരു ക്യാരക്ടറിസ്റ്റിനെ നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റുന്നത്. അപ്പൊ അതുകൊണ്ടാണ് സച്ച് വേരിയബിൾ, സച്ച് ഇൻഡിപെൻഡന്റ് വേരിയബിൾസ് ആർ നോൺ ആസ് ഇൻ റിഗ്രഷൻ മോഡൽ, സച്ച് ഇൻഡിപെൻഡന്റ് വേരിയബിൾസ് ആർ നോൺ ആസ് പ്രെഡിക്റ്റർ വേരിയബിൾ. ഇപ്പൊ ഞാൻ പറഞ്ഞതില് ഒന്നിലധികം പ്രെഡിക്റ്റബിൾ വേരിയബിൾ. ഇപ്പൊ ഒരാളുടെ ഇന്റലക്ച്വൽ കപ്പാസിറ്റി, നമ്മുടെ സ്റ്റുഡന്റിന്റെ ഇന്റലക്ച്വൽ കപ്പാസിറ്റി നോക്കുന്ന സമയത്ത് ഇതിനെ കോൺട്രിബ്യൂട്ട് ചെയ്യപ്പെടുന്ന ധാരാളം കാര്യങ്ങളുണ്ടാണ്. There are many factors that contribute to the intellectual capacity of a person. അപ്പൊ അങ്ങനെ വരുന്ന സമയത്ത് ഇൻഡിപെൻഡന്റ് വേരിയബിൾ ഒന്നല്ല, ഡിഫറെന്റ് ആയിട്ടുള്ള വേരിയബിൾ ആണ് പ്രെഡിക്ട് ചെയ്യപ്പെടുന്നത്. ഒരാളുടെ ഇൻഡിവിജ്വൽ കപ്പാസിറ്റിയോ അല്ലെങ്കിൽ മെമ്മറി കപ്പാസിറ്റിയോ നമുക്ക് ഒരു വേരിയബിളിലേക്ക് മാത്രം ചുരുക്കാൻ പറ്റില്ല. ഓക്കെ, ഇഫ് യു വി ആർ യൂസിങ് ഓൺലി വൺ ഇൻഡിപെൻഡന്റ് വേരിയബിൾ, ദാറ്റ് ഈസ് നോൺ ആസ് ദാറ്റ് ടൈപ്പ് ഓഫ് റിഗ്രഷൻ, ഈസ് നോൺ ആസ് സിമ്പിൾ ലീനിയർ റിഗ്രഷൻ. ഇഫ് യു ആർ യൂസിങ് മോർ ദാൻ വൺ വേരിയബിൾ, ഇറ്റ് ഈസ് നോൺ ആസ് മൾട്ടിപ്പിൾ റിഗ്രഷൻ. മൾട്ടിപ്പിൾ റിഗ്രഷനിൽ ഇൻഡിപെൻഡന്റ് വേരിയബിള് മൾട്ടിപ്പിൾ ആകാം, അതുപോലെ ഡിപെൻഡന്റ് വേരിയബിളും വേണമെങ്കിൽ മൾട്ടിപ്പിൾ ആവാൻ സാധിക്കും. And in all regression analysis, the result is not in a linear form. Linear form ile krithyamayittu or line pole direct aayittu nammal varaikkunna line pole varam. Pakshe chela graph ile nammal chela data eduthu varaikkunna samayathu it should not be linear, it may be non linear. Linear aayittu ingane krithyamayittu straight aayittu ponnonilla, line pole straight aayittu ponnonilla, adu chetta endengil endanu ഇങ്ങനെ വളവ് തിരിവൊക്കെ വരാൻ സാധ്യതയുണ്ട് നോൺ ലീനിയർ ആയിട്ടുള്ള ചില ഗ്രാഫുകൾ ഉണ്ടാവാം റിഗ്രഷൻ ചെയ്യുന്ന സമയത്ത്. ഓക്കെ, സോ റിഗ്രഷൻ മോഡൽ ഓർ റിഗ്രഷൻ ടെക്നിക്സ് യൂസ് ടു ഫൈൻഡ് ദി ഇക്വേഷൻ ദാറ്റ് ഫിറ്റ് ദി ഡേറ്റ. വൺസ് വി ഹാവ് ദി റിഗ്രഷൻ ഇക്വേഷൻ, വി ക്യാൻ യൂസ് ദിസ് മോഡൽ ടു മേക്ക് പ്രെഡിക്ഷൻ. വെൻ എ കോഫിഷ്യന്റ് കോറിലേഷൻ ഷോസ് ദാറ്റ് ദി ഡേറ്റ ഈസ് ലൈക്ലി ടു ഏബിൾ ടു പ്രെഡിക്ട് ദി ഫ്യൂച്ചർ ഔട്ട്കം. And the scatter plot of the data appears to from a straight line, we can use simple linear regression to find a predictive function. ഇവിടെ പ്രെഡിക്റ്റീവ് ഫംഗ്ഷൻ ആണ് നമ്മൾ സാധാരണ രീതിയിൽ ഇതിൽ മനസ്സിലാക്കുന്നത്. നമ്മൾ പ്രെഡിക്റ്റ് ചെയ്യാണ് ഇൻഡിപെൻഡന്റ് വേരിയബിൾ വെച്ചിട്ട് ഡിപെൻഡന്റ് വേരിയബിൾ നമ്മൾ പ്രെഡിക്റ്റ് ചെയ്യപ്പെടാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഐ ക്യു എന്ന് പറയുന്ന കപ്പാസിറ്റി പ്രെഡിക്റ്റർ വേരിയബിൾ ആയിട്ടുള്ള ഇൻഡിപെൻഡന്റ് വേരിയബിൾ വെച്ചിട്ട് നമ്മൾ പ്രെഡിക്റ്റ് ചെയ്യാണ് ചെയ്യുന്നത്. ഓക്കെ, ഞാൻ പറഞ്ഞ കക്ഷി ഇടയ്ക്ക് ഞാൻ വിളിച്ച കക്ഷി നമ്മൾ കാണുന്നില്ലല്ലോ, രാജേഷ് പോയോ? രാജേഷ് റെസ്പോണ്ട് ചെയ്തില്ല, ചാറ്റ് ബോക്സിൽ ഒരു മെസ്സേജ് കിടക്കുന്നുണ്ട് ഓടിപ്പിളല്ലെന്നും പറഞ്ഞത്. ഓക്കെ, എനിവേ ദിസ് ഈസ് വൺ ഓഫ് ദി ഡാറ്റ, സോറി ദിസ് ഈസ് വൺ ഓഫ് ദി ഗ്രാഫ് ഫോർ ഷോയിങ് ദി ഡാറ്റ ഓഫ് കൊറോണ വൈറസ് കേസ് റിപ്പോർട്ടഡ് ഇൻ കേരള ഫോർ ദി ലാസ്റ്റ് 30 days. ഞാൻ ഇന്നലെ മേക്ക് ചെയ്തൊരു ഗ്രാഫാണ്, ഇന്നലെ വരെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ള കേസുകളുടെ ഇന്നലെ മുതൽ ഒരു 30 ദിവസം പുറകോട്ട്, 30 ദിവസം പുറകോട്ടുള്ള കേസുകൾ എടുത്തിട്ട് അതിൻ്റെ ഒരു പ്ലോട്ടാണ് ഈ വരച്ചിരിക്കുന്നത്. അപ്പൊ ഇവിടെ ഈ നമ്മൾ നമ്പർ ഓഫ് കേസസിന് കോമൺ ആയിട്ട് ഒരു ഒരു എന്താണ് ഒരു മോഡൽ ഫിറ്റ് ലൈൻ നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ, ഈ പ്ലോട്ടിന് മോഡൽ ഫിറ്റ് ലൈൻ കൊടുത്തു കഴിഞ്ഞാൽ അത് എങ്ങനെയായിരിക്കും, ലൈനിന്റെ ഒരു ഒരു രീതി എങ്ങനെയായിരിക്കും എന്ന് കാണിക്കാനാണ് കൊടുത്തത്. അപ്പൊ നോക്കൂ, ഈ റിഗ്രഷൻ സോറി ഈ ഇതിനകത്ത് പ്രിഡിക്ട് ചെയ്യുന്നതിൽ കഴിഞ്ഞ 30 ദിവസം നോക്കുകയാണെങ്കിൽ, മന്ത് വൈസ് അല്ല കേട്ടോ, ഇറ്റ് ഇസ് നോട്ട് മന്ത് വൈസ്, ഫോർ ദി ലാസ്റ്റ് 30 days ദിസ് റിഗ്രഷൻ ലൈൻ ഷോസ് ദാറ്റ് ഓർ മോഡൽ ഫിറ്റ് ലൈൻ ഷോസ് ദാറ്റ് ഇറ്റ് ഈസ് ഇൻക്രീസിംഗ് ആയിട്ടുള്ള ട്രെൻഡ് ആണ് നമുക്ക് കഴിഞ്ഞ 30 ദിവസങ്ങളിൽ കാണാൻ പറ്റുന്നത്. കാരണം ഇതിനെ നമ്മൾ ഈ ഫിറ്റ് ലൈൻ കൊടുക്കുന്ന സമയത്ത് ഇതിങ്ങനെ ലൈൻ വൈസ് നോക്കുന്ന സമയത്ത് ഇതിങ്ങനെ പയ്യെ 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 ഇൻക്രീസ് ചെയ്യപ്പെടാം. ഇനിയും വേറൊരു ഇത് ഞാൻ കാണിച്ചു തരാം. അതിനുശേഷം ഞാൻ 2 മാസത്തെ സെപ്പറേറ്റ് ആയിട്ട് എടുത്തു നോക്കി. ഓക്കെ, ദിസ് ഈസ് ഫോർ ദി കേസസ് റിപ്പോർട്ടഡ് ഇൻ ഒക്ടോബർ മന്ത്. ഞാൻ ലാസ്റ്റ് 30 days എന്നുള്ളതല്ല കേട്ടോ, ഇവിടെ ഒക്ടോബർ മാസത്തിലെ നമ്മൾ നോക്കുന്ന സമയത്ത് നമ്പർ ഓഫ് കേസസ്
ഡിക്രീസ് ചെയ്യപ്പെടാം. എക്സിൽ കൊടുത്തിരിക്കുന്ന ഡേറ്റ് ആണോ കൊടുത്തിരിക്കുന്നത്, ഡേ ആണോ കൊടുത്തിരിക്കുന്നത് എന്ന് പറഞ്ഞാൽ ഒന്നാം തീയതി മുതൽ മുപ്പതാം തീയതി വരെ ഇതാണ് തേർട്ടി ഫസ്റ്റ് ഉണ്ട്. മുപ്പത്തൊന്ന് ഒന്നാം തീയതി മുതൽ മുപ്പത്തൊന്നാം തീയതി വരെയുള്ള കേസുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ള കേസുകളെ പ്ലോട്ട് ചെയ്തിട്ട് അതിന്റെ ഒരു ഫിറ്റ് ലൈൻ കൊടുത്തിരിക്കുന്നതാണ് ഈ മോഡലിനെ ഫിറ്റ് ചെയ്യാനുള്ളത്. അപ്പൊ നമുക്കിത് മനസ്സിലാക്കാൻ പറ്റുന്നത് കേസുകൾ കുറഞ്ഞു വരുന്നതായിട്ടാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഒക്ടോബർ മന്തിൽ കേസുകൾ കുറഞ്ഞു വരുന്നു എന്നുള്ളതാണ്. അപ്പോ ഈ ട്രെൻഡ് വെച്ചിട്ടാണ് മെഡിക്കൽ ഫിസിഷ്യൻസ്, ഇപ്പൊ കൊറോണ വൈറസിന്റെ കേസിലായതുകൊണ്ട് നമുക്ക് വലിയ കാര്യമായിട്ടുള്ള പ്രൊഡിക്ഷൻ ഒന്നും പോസിബിൾ ആയിക്കൊള്ളണമെന്നില്ല. കാരണം വൈറസിനെ കുറിച്ചുള്ള കൃത്യമായിട്ടുള്ള ധാരണയൊന്നും വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ പോലും ഇല്ല എന്നുള്ളതാണ്. അപ്പൊ ഇതിപ്പോ നമ്മൾ ഈ ട്രെൻഡ് പൊതുവെ ഒക്ടോബർ മാസത്തിൽ നമ്മൾ ട്രെൻഡ് നോക്കുകയാണെങ്കിൽ ഇറ്റ് ഈസ് ഇൻ ഡിക്രീസിങ് മാനർ. ഓക്കെ, ഇനി നവംബർ മാസത്തിൽ ഇതുവരെയുള്ള എന്ന് പറഞ്ഞാൽ ലാസ്റ്റ് ഇന്നലെ വരെയുള്ള ദിവസത്തെ വേറൊരു ഗ്രാഫാണ് ഈ കാണിച്ചിരിക്കുന്നത്. അതിലും ഇതുപോലെ തന്നെ ഒരു ഡിക്രീസിങ് ട്രെൻഡ് ആണ് കൊടുത്തിട്ടുള്ളത്. ഇപ്പൊ നമുക്ക് ഒന്നാം തീയതി റിപ്പോർട്ട് ചെയ്ത കേസ്, ഒന്നാം തീയതി റിപ്പോർട്ട് ചെയ്ത കേസ് എന്ന് പറയാണ്ട് ഒരു 7,000 അടുത്ത് കേസാണ്. ഇന്നലെ റിപ്പോർട്ട് ചെയ്ത കേസ് എന്ന് പറയുന്നത് 5,537 കേസാണ് ഇന്നലെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. 12-ാം തീയതി ആയിട്ടുള്ള ഇന്നലെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത് ഇതാണ് ഇന്നലെ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അപ്പൊ ഈ ട്രെൻഡ് നമ്മൾ നോക്കുന്ന സമയത്ത് ഇസ് ഇറ്റ് ഓഡിബിൾ? ഹലോ, ഹലോ. ആ ഓക്കെ, എനിക്ക് സംശയമാണ്, ഞാൻ ചെക്ക് ചെയ്തോ. ആ ഇന്നലെ വരെ ഉള്ള കേസ് ഒന്നാം തീയതി മുതൽ നവംബർ ഫസ്റ്റ് മുതൽ നവംബർ 12th വരെയുള്ള കേസ് നമ്മൾ നോക്കുന്ന സമയത്ത് ഇതും അല്ലെങ്കിൽ വ്യത്യാസം വരുന്നുണ്ട് കേട്ടോ. ചില ദിവസങ്ങളിൽ ഇതിൽ പറഞ്ഞ ഡേറ്റ് ഇപ്പൊ സെക്കൻഡ് എന്നുള്ള സംഭവത്തിൽ അല്ല ഇത് എക്സ് ആക്സിസിൽ ഇതിന്റെ ഡേറ്റ് അല്ല കേട്ടോ കൊടുത്തിരിക്കുന്നത്. എക്സ് ആക്സിൽ ഗ്രാഫിൽ കൊടുത്തിരിക്കുന്നത് 1-2 എന്നുള്ളത് ഫ്ലോട്ടിങ്ങിന്റെ യെസ് ഡേറ്റ് ആണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ മറ്റേത് വലിയൊരു ഗ്രാഫ് ആയതുകൊണ്ട് അതില് എന്താണ് യൂണിറ്റ് ചെറുതാണ്. ഇവിടെ ഇപ്പൊ നോക്കൂ, ഇത് ഫസ്റ്റ്, ഇത് സെക്കൻഡ് എന്ന് പറഞ്ഞാൽ നവംബർ 2nd ഇതാണ്, ഒന്ന് 4,000 എബോ ആണ്. ദെൻ തേർഡ് എന്ന് പറയുന്നത് ഇതാണ്, തേർഡിലെ തേർഡ് എന്ന് പറയുന്നത് ഏകദേശം ഒരു 6,000 മുകളിൽ വരുന്നുണ്ട്. ഫോർത്ത് എന്ന് പറയുന്നത് നമുക്ക് ഏകദേശം 8,000 മുകളിൽ വരുന്നുണ്ട്. ഇനി ഫിഫ്ത്ത്, ഇതാണ് ഫിഫ്ത്ത്, സിക്സ്ത്ത്, സെവൻത്ത്, അങ്ങനെ പോകുന്നു. ഇപ്പൊ ഈ പറഞ്ഞ രീതിയിൽ ഇത് നയൻത്ത് എന്ന് പറയുന്നത് സൺഡേ, സോറി മൺഡേ, ലാസ്റ്റ് മൺഡേ, ലാസ്റ്റ് മൺഡേ ആണ് ഇത്. പിന്നെ നമ്മൾ ഈ പറഞ്ഞതുപോലെ 10th, 11th. അപ്പൊ ഇതിലിപ്പോ പുതിയത് നമുക്ക് പറയുകയാണെങ്കിൽ ഇതുപോലെ ഇപ്പൊ നമ്മളൊരു ഒരു ജോയിന്റ് പ്ലോട്ട് ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ ഇതിങ്ങനെ കയറി ഇറങ്ങി ഇരിക്കുന്നതായിട്ടാണ്. പക്ഷെ പൊതുവെ ദിസ് ട്രെൻഡ് ഈസ് ഷോയിങ് ദാറ്റ് ദി നമ്പർ ഓഫ് ദി കേസസ് റിപ്പോർട്ടഡ് ഈസ് ഇൻ ഡിക്രീസിങ് മാനർ. അപ്പൊ ഇതാണ്. പക്ഷെ ഞാൻ ആദ്യം കാണിച്ചതില് നമ്മൾ പറഞ്ഞ പോലെ ലാസ്റ്റ് 30 days നമ്മൾ നോക്കുകയാണെങ്കിൽ, ലാസ്റ്റ് 30 days നമ്മൾ എടുക്കുകയാണെങ്കിൽ ഈ പറഞ്ഞ ഇത് ഇൻക്രീസിങ് ട്രെൻഡ് ആണ്. ബട്ട് ഇഫ് യു ടേക്ക് മന്ത് വൈസ്, ലാസ്റ്റ് മന്ത് ഇറ്റ് ഈസ് ഡിക്രീസിങ് ആൻഡ് പ്രസന്റ് ഇൻ ദിസ് മന്ത് ഓൾസോ ഇറ്റ് ഈസ് ഇൻ ഡിക്രീസിങ് മന്ത്. ഇനി ഇത് രണ്ടും കൂടി ഒരുമിച്ചുള്ള ഗ്രാഫാണ് ഈ കൊടുത്തിരിക്കുന്നത്. ഇപ്പൊ പ്രൊഡിക്ഷൻ എന്താണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇതെല്ലാം, കൊറോണ വൈറസ് കേസിന്റെ റിപ്പോർട്ടിംഗ് അല്ല. യെസ്, ലാസ്റ്റ് രണ്ട് ഗ്രാഫിന് നമ്മൾ കമ്പാരിസൺ വേണ്ടി കൊടുത്തിരിക്കുന്നത്. അപ്പൊ ഒക്ടോബർ മാസത്തിലുണ്ടായിട്ടുള്ള കേസുകൾ നവംബർ മാസത്തിലുണ്ടായിട്ടുള്ള. അപ്പൊ ട്രെൻഡ് നമുക്ക് മനസ്സിലാക്കാം. നോക്കൂ, ഒക്ടോബർ മാസത്തിൽ ഈ പറഞ്ഞ രീതിയിൽ കേസുകള് ഏകദേശം ഒരു ദിവസം ഏതാണ്ട് ഒരു 12,000 വന്നിട്ടുണ്ട്. 11,006 വന്നിട്ടുണ്ട്, 9,000 വന്നിട്ടുണ്ട് ഒക്ടോബർ 10th. അതായിരുന്നു ഹയസ്റ്റ് കേസ് റിപ്പോർട്ട് ചെയ്ത കേസ് എന്ന് പറയുന്നത് ഈതാണ്. അപ്പൊ ഇതിനുശേഷം ഈ പറഞ്ഞ രീതിയിൽ 8,000 മുതലേ, ഇപ്പൊ ഫസ്റ്റിന് 8,000 കേസാണ്, മോർ ദാൻ 8,000 കേസാണ് റിപ്പോർട്ട് ചെയ്തത്. 8,000 മുതൽ താഴേക്ക് ഇത് വരികയാണ്. നവംബർ മാസത്തിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത് ഫസ്റ്റ് നമ്പർ ഫസ്റ്റ് എന്ന് പറയുന്നത് ഏതാണ്ട് ഒരു 6,500 കേസിൽ നിന്ന് താഴേക്ക് ഇന്നലെ വരെയുള്ള കേസിലേക്ക് വരുന്ന സമയത്ത് ഒരു 5,537 എത്തുന്നു. അപ്പൊ ഇതിൽ രണ്ടിലും ഡിക്രീസിങ് ട്രെൻഡ് ആണ്. ഈ രണ്ടിന്റെയും സ്ലോപ്പ് എന്ന് പറയുന്നത് നോക്കൂ, ഇവിടെ 8,000 നിന്ന് ഏകദേശം ജനറൽ സ്ലോപ്പ് ആണോ കാണിക്കുന്നത്, 8,000 നിന്ന് ഏകദേശം ഒരു 6.5 എത്തുന്നു. ഇവിടെയാണെങ്കിൽ 6.4 നിന്നും ഏകദേശം 6.4 നിന്ന് ഏകദേശം ഒരു 5.9 എത്തും. ഇന്നിപ്പോ പകുതി മാസം കഴിഞ്ഞിട്ടില്ല, അത് വേറെ കാര്യം. നവംബർ 12th ഒരു ആയിട്ടേ ഉള്ളൂ, ഇന്നിപ്പോ 13 ആയിട്ടുണ്ട്, 13 ആയിട്ടുണ്ട്. ഓക്കെ, അപ്പൊ ഇവിടെ പറയണത് നമ്മൾ ഇത് നോക്കി കഴിഞ്ഞാൽ ഗ്രാഫിൽ നിന്ന് നമുക്ക് നോക്കിയാൽ ഒക്ടോബർ മാസത്തിൽ കേസ് ചെയ്തിട്ടുള്ള റിപ്പോർട്ടുകളുടെ എണ്ണവും
നവംബർ മാത്രമുള്ള കേസുകളിലേക്കുള്ള റെക്കോർഡുകളുടെ എണ്ണം തമ്മിൽ വ്യത്യാസമുണ്ട്. സിമിലർലി ട്രെൻഡ് എന്ന് പറയുന്നത് ഒക്ടോബർ മാസത്തിൽ ഉണ്ടായിരുന്നിട്ടുള്ള അത്രയും ഡിമിനിഷിങ് ട്രെൻഡ് അല്ല നവംബർ മാസം, ചെറിയ വ്യത്യാസങ്ങളാണ്. ഈ ലൈൻ ഇവിടെ നിന്ന് ഇങ്ങോട്ട് എത്തുന്ന സമയത്ത് പോലത്തെയുള്ള സ്ലോപ്പ് അല്ല ഈ ലൈൻ ഇവിടെ നിന്ന് ഇങ്ങോട്ട് എത്തും. അപ്പൊ ഇത്തരത്തിലുള്ള പ്രെഡിക്ഷൻ നമുക്ക് പോസിബിൾ ആവുന്നത് ഇതിനോട് കാൽക്കുലേറ്റ് ചെയ്യാട്ടെ, ഞാൻ കാൽക്കുലേഷൻ ഒന്നും കൊടുത്തിട്ടില്ല. കാൽക്കുലേഷൻ നമ്മൾ വേറെ പ്രോബ്ലം ആണ് കാൽക്കുലേറ്റ് ചെയ്തിട്ടുള്ളത്, പ്രോബ്ലംസ് ആയിട്ട് കാൽക്കുലേറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പൊ ഈ പ്രെഡിക്ഷന് വേണ്ടിയിട്ടാണ് നമ്മൾ സാധാരണ രീതിയിൽ കോറിലേഷൻ. അപ്പൊ നമ്മൾ ഇതിൽ കോറിലേഷൻ ഇല്ല, കാരണം എക്സ് വൈ തമ്മിൽ ഞാൻ കോറിലേറ്റ് ചെയ്തിട്ടില്ല കേട്ടോ. എക്സ് വൈ തമ്മിൽ കോറിലേറ്റ് ചെയ്യാം, ബൈസീരിയൽ വേണി ഉപയോഗിച്ച് ചെയ്യാം. കാരണം ഇവിടെ ഡേ എന്നുള്ളത് ക്വാളിറ്റേറ്റീവ് വേരിയബിൾ ആണ്, മറ്റേതൊരു ക്വാണ്ടിറ്റി ആണ്, നമ്പർ ഓഫ് കേസ് ക്വാണ്ടിറ്റി ആണ്, രണ്ട് ക്വാണ്ടിറ്റി അല്ല. പി എസ് എം പ്രൊഡക്റ്റ് കോറിലേഷൻ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇതിന്റെ ട്രെൻഡ് കാണിച്ചു തരാൻ വേണ്ടി മാത്രമാണ്, അല്ലെങ്കിൽ പ്രെഡിക്ഷൻ കാണിച്ചു തരാൻ വേണ്ടിയാണ്. അപ്പൊ ഇതിൽ നിന്നുകൊണ്ടാണ് പ്രെഡിക്ട് ചെയ്യപ്പെടുന്നത് ഇതിന്റെ ജനറൽ ട്രെൻഡ് ഇങ്ങനെ പോകുന്ന സമയത്ത് സ്വാഭാവികമായിട്ട് ഇത് കുറഞ്ഞു വരുന്ന അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. പക്ഷെ അതർ ഫാക്ടേഴ്സ്, നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ നമ്പർ ഓഫ് കേസസ് എന്ന് പറയുന്നത് ദർ ആർ മെനി ഫാക്ടേഴ്സ് ദാറ്റ് കോൺട്രിബ്യൂട്ട് ടു ദി ഡിപെൻഡന്റ് വേരിയബിൾ ഓഫ് കൊറോണ വൈറസ് കേസസ്. അപ്പൊ അങ്ങനത്തെ ധാരാളം ഫാക്ടേഴ്സ് ഉണ്ട്. ഇവിടെ നമ്മൾ ഫാക്ടേഴ്സ് ഒന്നും നോക്കിയിട്ടില്ല. ഫാക്ടേഴ്സിന് അനുസരിച്ചിട്ട് വേണമെങ്കിൽ ഇതിന്റെ പ്രെഡിക്ഷന് ചിലപ്പോൾ എന്താണ് പല രീതിയിലുള്ള വ്യത്യാസങ്ങൾ വരാം. അല്ലെങ്കിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളൊരു ക്രൈറ്റീരിയൻ വേരിയബിളിനെ നമ്മൾ നോക്കുന്ന സമയത്ത് ഒരു പർട്ടിക്കുലർ വേരിയബിൾ അല്ലെങ്കിൽ ഓരോ വേരിയബിളും എത്രമാത്രം കോൺട്രിബ്യൂട്ട് ചെയ്യുന്നുണ്ടെന്ന് നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റും. ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ കേസിൽ ഐക്യു നോക്കുന്ന സമയത്ത് ഇഫ് ദേർ ആർ ഡിഫറെന്റ് പ്രെഡിക്റ്റർ വേരിയബിൾ ഓർ ഇൻഡിപെൻഡന്റ് വേരിയബിൾ ലൈക്ക് വാട്ട് വി ഡിസ്കസ്ഡ് സച്ച് ആസ് എഡ്യൂക്കേഷൻ സ്റ്റാറ്റസ്, എംപ്ലോയ്മെന്റ് സ്റ്റാറ്റസ് ഓർ ന്യൂട്രീഷണൽ ക്വാളിറ്റി, ഓൾ ദീസ് ഇൻഡിപെൻഡന്റ് വേരിയബിൾ ആർ കോൺട്രിബ്യൂട്ടിങ് at a particular level or at a particular percentage to predict the intellectual capacity of the child. appo idu oronnine oro contribution aanu ullad, oru contribution alla ṭo. the parents inde education status engenaanu kuttide IQ ne baadhikkunnu ennu parayunna adhe level a irikkunnathu illa. the nutrition quality of the nutritional food the child obtained during the formative years. അപ്പൊ ഇതിന് ഓരോന്നിനും ഡിഫറെന്റ് ആയിട്ടുള്ള, അപ്പൊ ഓരോന്നും നമുക്ക് പ്രെഡിക്ട് ചെയ്യാൻ പറ്റും. ഇഫ് യു ആർ യൂസിങ് മൾട്ടിപ്പിൾ റിഗ്രഷൻ വി ക്യാൻ പ്രെഡിക്ട് കോൺട്രിബ്യൂഷൻ ഓഫ് ഈച്ച് പ്രെഡിക്റ്റർ വേരിയബിൾ ഓർ ഈച്ച് ഇൻഡിപെൻഡന്റ് വേരിയബിൾ ടു ദി ക്രൈറ്റീരിയൻ വേരിയബിൾ ഓർ ഡിപെൻഡന്റ്. ഓക്കെ, നമുക്ക് നമ്മുടെ പ്രോബ്ലത്തിലേക്ക് പോകാം. ലീനിയർ റിഗ്രഷൻ ഈസ് എ വേ ടു മോഡൽ ദി റിലേഷൻഷിപ്പ് ബിറ്റ്വീൻ ടു വേരിയബിൾസ്. ഇക്വേഷൻ ഫോർ ഫൈൻഡിങ് ദിസ് ഫോർമുല ഈസ് y is equal to, so formula is equal to y is equal to a plus b x, where b is the slope of the line and a is the y intercept. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഇതാണ് ഈ ലൈനിന്റെ സ്ലോപ്പ് എന്ന് പറഞ്ഞു. ഇവിടെ നിന്ന് ഈ ലൈൻ ഇങ്ങനെ സ്ലോപ്പ് ആയിട്ട് ഇങ്ങനെ താഴത്തേക്ക് വരികയാണ് ചെയ്യുന്നത്. അപ്പൊ ഈ ലൈനിന്റെ സ്ലോപ്പ് അല്ല നമ്മൾ ഈ പറഞ്ഞ രീതി, ഈ ലൈനിന്റെ സ്ലോപ്പ് എന്ന് പറഞ്ഞു, വ്യത്യാസമുണ്ട്. ഇത് ഇതുപോലെ സ്ലോപ്പ് ഉള്ളതല്ല. അപ്പൊ ഈ രണ്ട് രീതിയിലുള്ള സ്ലോപ്പ് ഉള്ള സമയത്ത് രണ്ട് മാസത്തെ നമുക്ക് രണ്ട് രീതിയിലാണ് നമുക്ക് പ്രെഡിക്ട് ചെയ്യാൻ പറ്റും. ഓക്കെ, ദാറ്റ് ഈസ് ദി ബി ഈസ് ദി സ്ലോപ്പ് ഓഫ് ദി ലൈൻ ആൻഡ് എ ഈസ് ദി വൈ ഇന്റർസെപ്റ്റ്. ഈ വൈ ഇന്റർസെപ്റ്റ് എന്ന് പറയുന്നത് ഈ ലൈൻ നമ്മൾ ഇങ്ങനെ എടുക്കുകയാണെങ്കിൽ സീറോ എന്ന് പറയുന്ന ആക്സിസില് വൈ എന്ന് പറയുന്ന ആക്സിസ് എവിടെ വെച്ചിട്ടാണെന്ന് ഇന്റർസെപ്റ്റ് ചെയ്യപ്പെടുന്നത്. ഇവിടെ വെച്ചിട്ടാണ് ഇത് ഇന്റർസെപ്റ്റ് ചെയ്യുന്നത്. നമ്മൾ ഇങ്ങനെ വരയ്ക്കുന്ന സമയത്ത് ഏതാണ്ട് ഇവിടെ വെച്ചിട്ട് ഇന്റർസെപ്റ്റ് ചെയ്യും. ഇനി ഈ കേസിലാണെങ്കിൽ നമ്മൾ ഇങ്ങനെ വരയ്ക്കുന്ന സമയത്ത് ഈ വൈയിൽ ഇവിടെ വെച്ചിട്ട് ഇന്റർസെപ്റ്റ് ചെയ്യും. ആ വാല്യൂനെയാണ് നമ്മൾ വൈ ഇന്റർസെപ്റ്റ് എന്ന് പറയുന്നത്. സോ ദിസ് ഇസ് ദി ഫോർമുല ഫോർ ഫൈൻഡിങ് ദിസ് റിഗ്രഷൻ വാല്യൂ ഓർ ഫൈൻഡിങ് ദി സ്ലോപ്പ് ഓഫ് ദി ഫോർമുല വൈ ഈസ് ഈക്വൽ ടു എ പ്ലസ് ബി എക്സ്, വെയർ ബി ഈസ് ദി സ്ലോപ്പ് of the line and a is the y intercept, and we can find the a using the formula a is equal to sigma y into sigma x square minus sigma x into sigma xy divided by n into sum of x square minus sum x the whole square.
the formula for finding the B is equal to N into sum of xy minus sum of x into sum of y divided by N into sum square minus sum x the whole square. ഇതാണ് ഇതിൻ്റെ ഫോർമുല എന്ന് പറയുന്നത്. എന്ന് പറഞ്ഞാൽ നമുക്ക് ഇത് ഉപയോഗിച്ചിട്ട് നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. ഇവിടെ എക്സ് എന്ന് ഉദ്ദേശിക്കപ്പെടുന്നത്, എക്സ് എന്ന് ഉദ്ദേശിക്കുന്നത് എക്സിന് നമ്മളൊരു പർട്ടിക്കുലർ വാല്യൂ കൊടുക്കുകയാണെങ്കിൽ വാട്ട് വിൽ ബി ദി വൈ പ്രെഡിക്റ്റ് ചെയ്യണം. പ്രെഡിക്ഷൻ ആണല്ലോ, എക്സ് ഇങ്ങനെയാണെങ്കിൽ വൈ ഇങ്ങനെയായിരിക്കും. ഇതാണ് നമ്മുടെ ചോദ്യം. അല്ലെങ്കിൽ നമ്മൾ പറയുകയാണ്, ഇപ്പൊ ഈ ഈ ഫിറ്റ് ലൈൻ ഉപയോഗിച്ചിട്ട് ഇഫ് യു ആർ ഫൈൻഡിങ് ദി റിഗ്രഷൻ മോഡൽ, വി ക്യാൻ പ്രെഡിക്ട് ദാറ്റ് നെക്സ്റ്റ് ഡേ ഫോർ ടുഡേ, ടുഡേ ഇസ് ദ 13. ഇപ്പൊ നമ്മൾ ഇന്നലെ വരെയുള്ള സംഭവം കണ്ടിട്ടുണ്ട്, 12 വരെ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പൊ 13 എന്ന് പറഞ്ഞ ദിവസത്തിൽ ഇതായിരിക്കും ഈ റിപ്പോർട്ട് ചെയ്ത കേസ് ആവാനുള്ള സാധ്യതയെ നമുക്ക് പ്രെഡിക്ട് ചെയ്യപ്പെടാം. ഇതിനത്ര പ്രഡിക്ഷൻ പോസിബിൾ ഇതല്ല കേട്ടോ, കാരണം ഇതിപ്പോ ഡേറ്റ കൂടുന്നതോളം നമുക്ക് കൂടുന്നതോളം നമുക്ക് പ്രഡിക്ഷൻ കുറെ കൂടി ആക്യുറേറ്റ് ആകുള്ളൂ. ഇപ്പൊ 14 ദിവസത്തെ സോറി 12 ദിവസത്തെ ഡേറ്റ നമുക്ക് ഉള്ളൂ. അപ്പൊ ഇതിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഏറ്റക്കുറച്ചിലുകളൊക്കെ ഉണ്ടാവും കേട്ടോ, പക്ഷെ നമുക്കൊരു ആവറേജ് നമുക്ക് ഇങ്ങനെ പോവുകയാണെങ്കിൽ നോക്കൂ, ഈ ലൈൻ പോകുന്നു നോക്കൂ, ഇങ്ങോട്ട് എത്തുമ്പോൾ നോക്കൂ, ഇങ്ങോട്ട് എത്തുമ്പോഴത്തെ കുറഞ്ഞു കുറഞ്ഞൊരവസ്ഥയാണ്. അപ്പൊ നമുക്ക് ഏകദേശം പ്രിഡിക്റ്റ് ചെയ്യാൻ പറ്റും. അതിനെയാണ് നമ്മൾ വൈ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഈ ഫെക്സ് ഈസ് ഇക്വൽ ടു ഡാഷ് or if x is equal to 13, y will be ഇത്രയായിരിക്കും എന്ന് നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാം. ഈ 10, 11, 12 അല്ലെങ്കിൽ കഴിഞ്ഞ 12 ദിവസം വെച്ചിട്ട് ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു പോക്കെങ്കിൽ നാളെ ഇത്രയായിരിക്കും എന്നുള്ളതാണ് നമ്മൾ പ്രെഡിക്റ്റ് ചെയ്യുന്നത്. അപ്പൊ എക്സ് എന്ന് പറയുന്നത് നാളെ, എക്സ് ഇസ് ദി ഡേറ്റ് 13 or 14. സോ വൈ വിൽ ബി ദിസ് മച്ച്, this much number of the cases will be reported on next day if the trend is like this. This is the prediction. Okay. അപ്പോൾ ഇവിടെ നമ്മൾ ആദ്യം ഇതിൻ്റെ കോറിലേഷൻ നോക്കുന്നു. കോറിലേഷൻ നോക്കി കഴിഞ്ഞാൽ മാത്രമേ പ്രെഡിക്ഷൻ പറ്റുള്ളൂ കേട്ടോ. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോറിലേഷന് ഒരു ലീനിയർ സ്ട്രക്ചർ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് പ്രെഡിക്ട് ചെയ്യാൻ പറ്റൂ. ഇതിപ്പോൾ ഒരു പർട്ടിക്കുലർ സ്ട്രക്ചറൊന്നും ഇല്ലെങ്കിൽ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത് ഏതാണ്ട് ഒരു 0 ലെവലിലൊക്കെ ആണെങ്കിൽ വലിയ കാര്യമായിട്ടൊന്നും സംഭവിക്കില്ല. പ്രഡിക്ഷൻ അത്ര പോസിബിൾ ആണ്. ഇവിടെ അതുപോലെ തന്നെ പ്രഡിക്ഷൻ പോസിബിൾ അല്ല എന്ന് പറയുന്നതിന്റെ കാരണം, ആക്യുറേറ്റ് അല്ല എന്ന് പറയുന്ന കാരണം നോക്കൂ, ഈ പ്ലോട്ട് തന്നെ വളരെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സ്പ്രെഡ് ചെയ്യും. നമുക്കൊരു ഫിറ്റ് ലൈൻ കൊടുക്കാൻ പറ്റും, പക്ഷെ ആക്യുറേറ്റ് ആയിട്ട് നമുക്ക് പ്രെഡിക്ട് ചെയ്യാൻ പറ്റും. കാരണം ഇത്രമാത്രം ഡിസ്പാരിറ്റി ആണ് നമ്പർ ഓഫ് കേസസ് റിപ്പോർട്ട് ചെയ്തത്. ഓക്കെ, അപ്പോ കൃത്യമായിട്ട് റിലേഷൻഷിപ്പ് കോറിലേഷൻ ഇതിനു വേണ്ടി നമുക്ക് കോറിലേഷൻ വേണ്ടി നോക്കാം. അതിന്റെ ബേസിക്കലി കോറിലേഷൻ വന്ന് നോക്കി കഴിഞ്ഞാൽ അറിയാൻ പറ്റും, നമുക്ക് എത്രമാത്രം കോറിലേറ്റ് ആണെന്ന് അറിയാൻ പറ്റും. ആ കോറിലേഷൻ ഉണ്ടെങ്കിൽ ആ കോറിലേഷൻ കൃത്യമായിട്ട് സിഗ്നിഫിക്കൻ്റ് ആക്യുറേറ്റ് ആയിട്ട് കിട്ടിയെങ്കിൽ നമുക്ക് കുറച്ചും കൂടി പ്രെഡിക്ഷൻ പോസിബിൾ ആകും. ഈവൻ ദോ ദേർ മേ ബി എ ഫിറ്റ് ലൈൻ ദാറ്റ് ഷോസ് ജനറൽ ട്രെൻഡ് ഓഫ് ദി റിലേഷൻഷിപ്പ് ബിറ്റ്വീൻ ടു വേരിയബിൾസ്. ഓക്കെ, സോ ദി ഫസ്റ്റ് സ്റ്റെപ്പ് ഇൻ estimating, sorry, in computing the regression is to find the relationship between the two variables. Make a scatter plot first to see if the data roughly fits a line. ഇതാണ് ലൈൻ എന്ന് പറയുന്നത്. ഇതുമായിട്ട് റഫ് ആയിട്ട് ഇങ്ങനെ ഫിറ്റ് ചെയ്യുന്നുണ്ടോ എന്ന് നോക്കുക. അതിനുശേഷമാണ് നമ്മൾ പ്രെഡിക്ഷൻ നോക്കുക. എല്ലാത്തിനും വാല്യൂ കിട്ടിട്ടോ, ഏത് സെറ്റ് ഓഫ് ഡേറ്റ എടുത്തിട്ട് നമ്മൾ കോറിലേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ വാല്യൂ കിട്ടും, പക്ഷെ അത് എത്രമാത്രം ആക്യുറേറ്റ് ആണെന്നുള്ളതാണ് നമ്മുടെ ചോദ്യം. ഓക്കെ, then make a scatter plot to see if the data roughly fits the line. After that we can find this regression value. Okay, problemത്തിലേക്ക് പോകാം. hello ഇതിനെ ഞാൻ ബാക്ക്ഗ്രൗണ്ട് ആക്കി. നിങ്ങളവിടെ നിന്നും ഒന്നും പറയാത്തത് കൊണ്ടാണ് ഞാനിങ്ങനെ ഇങ്ങോട്ട് ഇടയ്ക്കിടയ്ക്ക് ചോദിക്കുന്നത്. Yes, this is the problem for finding the regression for a set of data. Data is presented for 5 subjects as x and y. X is the independent variable and y is the dependent. For example, we can consider this data as the mass obtained
for 5 students in a classroom, marks obtained in 2 subjects. Say for example, marks in mathematics and physics obtained by 5 subjects in a classroom. Our question is that if x is the marks in mathematics and y is the marks in physics, our question is whether we can predict the performance of the students in physics subject using marks in mathematics. Or simply we can say that the capacity to compute the arithmetic problem, whether the capacity to compute the arithmetic problem or understanding of the arithmetic or mathematical concept help the students to perform in physics. Simple ആയിട്ട് നമ്മൾ പറയാണ് അതായത് മാത്തമാറ്റിക്സിൽ കിട്ടുന്ന മാർക്ക് ഉപയോഗിച്ചിട്ട് ഫിസിക്സിൽ ഒരു കുട്ടിക്ക് കിട്ടാൻ സാധ്യതയുള്ള മാർക്കിനെ നമുക്ക് പ്രെഡിക്ട് ചെയ്യാൻ പറ്റുമോ എന്നുള്ളതാണ് നമ്മുടെ ഇവിടുത്തെ ക്വസ്റ്റ്യൻ. സോ എക്സ് ഈസ് ദി ഇൻഡിപെൻഡൻറ്റ് വേരിയബിൾ, വി ആർ യൂസിങ് എക്സ് ഫോർ മാത്സ് മാർക്സ് ഇൻ മാത്സ് ആസ് ദി പ്രെഡിക്റ്റർ വേരിയബിൾ ഫോർ അണ്ടർസ്റ്റാൻഡിംഗ് ദി ക്രൈറ്റീരിയൻ വേരിയബിൾ ഓർ ഡിപെൻഡൻറ്റ് വേരിയബിൾ ഓഫ് ഫിസിക്സ്. ഇത് തിരിച്ചു പറയാം കേട്ടോ, ഞാനിപ്പോ അങ്ങനെ പറയാം, കോറിലേഷൻ ആയത് നോക്കുകയാണെങ്കിൽ തിരിച്ചും പറയാം. കാരണം ഫിസിക്സിന്റെ മാർക്ക് മാത്സിന്റെ മാർക്കിന് പ്രെഡിക്ട് ചെയ്യാൻ പറ്റുമോ എന്നുള്ളതും നമുക്ക് ചോദിക്കാൻ കുഴപ്പമില്ല. ഈ വൈ എന്നുള്ളത് നമുക്ക് വേണമെങ്കിൽ എക്സ് ആക്കാം, അതിൽ കുഴപ്പമൊന്നുമില്ല. ഞാനിപ്പോ ഇത് ഇങ്ങനെ എഴുതിയുകൊണ്ട് അങ്ങനെ പറഞ്ഞു. പക്ഷേ നമ്മുടെ ഈ പ്രെഡിക്റ്റർ വേരിയബിളും ഇൻഡിപെൻഡൻറ്റ് ക്രൈറ്റീരിയൻ വേരിയബിളും, അല്ലെങ്കിൽ ഇൻഡിപെൻഡൻറ്റ് വേരിയബിളും കൃത്യമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടി വരും. ഓക്കെ, ഞാൻ ഇവിടെ പ്രോബ്ലം ചെയ്തു വെച്ചിട്ടുണ്ട്, എന്നാലും ഞാൻ പറയാം, നിങ്ങൾ ചെയ്ത് നോക്കണം കേട്ടോ. ഇത് കൃത്യമായിട്ട് ഞാൻ ഇവിടെ ചെയ്ത് വെച്ചിട്ടുള്ളൂ, ഇപ്പോൾ പറഞ്ഞിട്ട് ഇത് മാറ്റാനും പറ്റില്ല. പിന്നെ എന്ത് ഓരോന്നോരോ മാറ്റി വരുന്നു. യെസ്, അപ്പോൾ ഈ പ്രോബ്ലം നിങ്ങൾ എഴുതിയെടുത്തോളൂ, നിങ്ങൾ എന്നിട്ട് ചെയ്ത് നോക്കുക. യെസ്, സോ യു റൈറ്റ് ഡൗൺ ദിസ് പ്രോബ്ലം that is shown in this slide. So in order to find out the equation model or slope for the equation model, finding out the y dash for regression, we have to calculate the sum of its square. ഫസ്റ്റ് നമുക്ക് ഇതിനകത്ത് വേണ്ട സംഭവം എന്ന് പറയുന്നത് സം എക്സ് സ്ക്വയർ വേണം, സോറി എക്സ് എക്സ് സ്ക്വയർ വേണം, വൈ സ്ക്വയർ വേണം, എക്സിന്റെ വൈയുടെ പ്രോഡക്റ്റ് വേണം. അപ്പൊ അതിനനുസരിച്ചിട്ട് നമ്മൾ ടേബിളിൽ പ്രോബ്ലം ഇത് മാത്രമേ ഉള്ളൂ കേട്ടോ, ഈ എക്സും വൈ മാത്രമേ പ്രോബ്ലം ഉള്ളേ, ഒന്നും പ്രോബ്ലം അല്ല കേട്ടോ, ഞാൻ കണ്ടുപിടിച്ചിടണം. യെസ്, സോ ഫസ്റ്റ് ഓഫ് ഓൾ യു ഹാവ് ടു ഫൈൻഡ് ദി എക്സ് ആൻഡ് വൈ. നമ്മുടെ ഇക്വേഷനിൽ വരുന്നത് ഇത്രയാണ്, എക്സ് സ്ക്വയർ നമുക്ക് വേണം, സം വൈ സ്ക്വയർ വേണം, സം ഓഫ് എക്സ് വൈ വേണം. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇപ്പൊ ഓരോന്നിന്റെയും ഇക്വേഷൻ എങ്ങനെയാണ് നമുക്ക് ആവശ്യമുള്ളത് എന്താണെന്നുള്ള ആദ്യം നമ്മൾ ചെയ്തിരിക്കണം. ഇപ്പൊ എക്സ് സ്ക്വയർ നമുക്ക് വേണം, അപ്പൊ ഓരോന്നിന്റെയും എക്സ് സ്ക്വയർ കണ്ടുപിടിക്കും. അപ്പൊ ടുവിന്റെ സ്ക്വയർ, വണ്ണിന്റെ സ്ക്വയർ, ത്രീന്റെ സ്ക്വയർ, ഫോറിന്റെ സ്ക്വയർ, ടുവിന്റെ സ്ക്വയർ. സിമിലർലി വൈ സ്ക്വയർ, ഫൈവിന്റെ സ്ക്വയർ, ടുവിന്റെ സ്ക്വയർ, ഫോറിന്റെ, ത്രീയുടെ സ്ക്വയർ. ഓക്കെ, ഇനി നമുക്ക് വേണ്ടത് പ്രോഡക്റ്റ് ഓഫ് എക്സ് വൈ ആണ്, അതാണ് നമ്മൾ കണ്ടിരിക്കുന്നത്. എക്സ് ഇൻറ്റു വൈ, ടുവിന്റെ ഫൈവ്, വണ്ണിന്റെ ടു, ത്രീന്റെ ടു, ഫോറിന്റെ ഫോർ, ടുവിന്റെ ത്രീ. ഓക്കെ, മിക്കവാറും എല്ലാത്തിനും സം വേണ്ടത് കൊണ്ട് നമ്മൾ എന്ത് ചെയ്യും, സമ കൂടിയാണ് കണ്ടുപിടിച്ചത്. ഓക്കെ, സോ ദി ടേക്ക് ദി സം ഓഫ് ദി സ്കോർ, 12, ദെൻ 16, ദെൻ 40, 34, 58. ഇനി നമ്മൾ ഇതെല്ലാം നമ്മുടെ ഇക്വേഷനിലേക്ക് മാറ്റുന്നു. ഓക്കെ, ഇക്വേഷനിലേക്ക് മാറ്റുമ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ വി ഹാവ് ടു ഫൈൻഡ് ഔട്ട് ദി എ, ദാറ്റ് ഇസ് ദി വൈ ഇന്റർസെപ്റ്റ്. ഫോർ എ സം വൈ, എത്രയാണ് സം വൈ? നിങ്ങൾ പ്രോബ്ലം എഴുതിയിരുത്തെങ്കിൽ എളുപ്പമാണല്ലോ. ഞാൻ അവിടെ ഇത് ചെയ്യുന്നില്ല, നിങ്ങൾക്ക് ചെയ്യാൻ വേണ്ടി ഞാൻ എന്താണ് സൈഡിലേക്ക് പ്രോബ്ലത്തിന്റെ സൈഡിലേക്ക് മാറാം.
Hello. Hello. Hello, sir. Ah, sorry, connection. Hello, sir. Ah, hello. Connection at the boyer. Don't they? Attire. Yes. കാണുന്നുണ്ടോ? വിസിബിൾ ആണോ? ഹലോ, പന്ത്രണ്ട് പേരായി. ഹലോ, ആ ഓക്കെ ഓക്കെ ഓക്കെ. ഇപ്പൊ മൂന്ന് പേര് പോയി. പതിനഞ്ചിന് പന്ത്രണ്ട്. ഓക്കെ. സോ ആ ഏതായിരുന്നു നമ്മൾ പറഞ്ഞത്? എവിടെ വരെയാണ് നമ്മൾ ഡിസ്കസ് ചെയ്തേ? ഫോർമുല പറഞ്ഞിട്ടുണ്ടായിരുന്നോ? ഹലോ, പ്രോബ്ലം എഴുതിയെടുത്തോ? ഹലോ, യെസ് സർ. ഹലോ, യെസ് സർ. പ്രോബ്ലം എഴുതിയെടുത്തോ? യെസ് സർ. ഓക്കെ, ദെൻ യൂസ് ദിസ് ഫോർമുല ഫോർ ഫൈൻഡിങ് ദി എ സം വൈ ഇൻടു സം എക്സ് ഓഫ് എക്സ് മൈ as sum x into sum of x. What is this sum of y here? Or sum y is ethrayano sum y? 16. Hello, 16. Ah, ingal cheyido ato nan adu adin shesham namaku check kiya. Nan cheyidallund check kiya. 16 into sum of x square is equal to 34. Sum of x square is equal to 34. Sum of x square 34 എന്നാണ്? ആണ് അല്ലേ. Sum x എത്രയാണ്? Sum x എത്രയാണ്? 12. Sum of x is equal to 12. Okay, yes. Ah, 34. Okay, okay. എനിക്ക് സംശയം. Minus sum x, that is 12 അല്ലേ. 12 into sum of x y എത്രയാണ്? 40 divided by n, that is 5. How many number? How many students here? Yes, 5 into sum of x square. Ah, yes, sum of x square, that is നേരത്തെ പറഞ്ഞു തന്നെ. എത്ര ആയിരുന്നു നമ്മുടെ? 32 അല്ലേ. 34. ആ സോറി, 30. ആ ഓക്കെ, 5 34 minus ശ്രദ്ധിക്കണേ, sum of x whole square എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ sum of x ന്റെ സ്ക്വയർ ആണ് കേട്ടോ. അവിടെ എത്തരുത്. മീൻസ് sum x is equal to 12 ന്റെ സ്ക്വയർ ആണ്. ഓക്കെ, ഞാൻ ചെയ്തേക്കുന്നത് കാണിച്ചു തരാം, എന്നിട്ട് നിങ്ങൾ ചെക്ക് ചെയ്തോ ഫസ്റ്റ്. യെസ്. സോ ഫോർമുല ഫോർ ഫൈൻഡിങ് എ ഈസ് ഇക്വൽ ടു 16 ഇൻറ്റു 34 മൈനസ് 12 ഇൻറ്റു 40 ഡിവൈഡഡ് ബൈ 5 ഇൻറ്റു 34 മൈനസ് 12 സ്ക്വയർ. ആൻസർ ഈ 544 മൈനസ് 480 ഡിവൈഡഡ് ബൈ 170 മൈനസ് 140. ആൻസർ ഈ 64 ഡിവൈഡഡ് ബൈ 26, ദറ്റ് ഈസ് 2.46. ആ ശരിയോ? ഓക്കെ, ദെൻ ഫൈൻഡ് ദി ബി, ഫൈൻഡ് ദി സ്ലോപ്പ് ഓഫ് ദി സ്പിറ്റ് ലൈൻ. ഫോർമുല ഈസ് എൻ ഇൻറ്റു സം ഓഫ് എക്സ് വൈ മൈനസ് സം എക്സ് ഇൻറ്റു സം വൈ. സോ 5 ഇൻറ്റു എത്രയാണ് സം ഓഫ് എക്സ് വൈ? 40. എത്രയായിരുന്നു നമ്മൾ പറഞ്ഞത്? 40. 40 നേരത്തെ സെയിം തന്നെയാണ്. 5 ഇൻറ്റു 5 ഇൻറ്റു 12 മൈനസ്
solve the fourth square. Okay. എത്രയാണ് ആൻസർ? ഞാൻ ആൻസർ നിങ്ങൾ കണ്ടതിന് ശേഷം പ്ലീസ്. Yes, 0.3087. Okay. Yes, 0.301 or 0.308. 0.307 is the answer. Okay. ഇനിയും അപ്പോൾ നമുക്ക് y യും കിട്ടി, x യും കിട്ടി. Sorry, y യും കിട്ടി, sorry, b യും കിട്ടി, y a യും കിട്ടി. So, using this formula, we can calculate the score on y if we know the x. അത്രയോ. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എ ഇസ് ഇക്വൽ ടു 2.461 ഇന്റർസെപ്റ്റ് ചെയ്യപ്പെടുന്ന അവിടെയാണ്, 2.461 വെച്ചിട്ടാണ് ഇത് ഇന്റർസെപ്റ്റ് ചെയ്യപ്പെടുന്നത്. വൈ ഇന്റർസെപ്റ്റ് ചെയ്യപ്പെടുന്നത് വൈ ആണ് ഇന്റർസെപ്റ്റ് ചെയ്യപ്പെടുന്നത്. 2.460 ഇനി സ്ലോപ്പിന്റെ വാല്യൂ എന്ന് പറയുന്നത് 0.301 ആണ് സ്ലോപ്പിന്റെ വാല്യൂ. അങ്ങനെയാണെങ്കിൽ ഇങ്ങനെ ഇന്റർസെപ്റ്റ് ചെയ്യപ്പെടുന്ന ഒരു സ്ലോപ്പ് ഉള്ള, ഇങ്ങനെ സ്ലോപ്പ് വാല്യൂ ഉള്ള എക്സ് ഒരു പർട്ടിക്കുലർ വാല്യൂ ആണെങ്കിൽ വി ക്യാൻ പ്രെഡിക്ട് വൈ. അതാണ് ഇവിടുത്തെ സംഭവം, അതാണ് ഇവിടുത്തെ ചോദ്യം എന്ന്. എക്സിന് ഫോർ എക്സാമ്പിൾ എക്സിന് നമ്മൾ 1 കൊടുക്കുകയാണെങ്കിൽ വാട്ട് വി വാല്യൂ ഓഫ് വൈ? Or if we give value 6 on x, x-axis ഇല് നമ്മള് 6 നോക്കുകയാണെങ്കിൽ y ല് എത്രയായിരിക്കും വരാൻ സാധ്യത? ഇതാണ് നമ്മൾ ഇതിലൂടെ കണ്ടത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു ട്രെൻഡ് വെച്ചിട്ട് ഇന്ന് ഇത്രയാണെങ്കിൽ, 12th ഇത്രയാണെങ്കിൽ, 13th ഇത്രയാണെങ്കിൽ, കേസസ് ഇത്രയാണെങ്കിൽ അടുത്ത ദിവസം എത്രയായിരിക്കും എന്നുള്ളതാണ്. അല്ലെങ്കിൽ നമുക്ക് വേറെ രീതിയിൽ തന്നെ പറയാം, പോയിന്റ് ഇപ്പൊ എക്സില് ഒരു യൂണിറ്റ് മാറുന്ന സമയത്ത്, എക്സിലെ ഒരു യൂണിറ്റ് എന്ന് പറഞ്ഞാൽ 1-ൽ നിന്ന് 2-ലേക്ക് എത്തുന്ന സമയത്ത് വൈയില് 0.307 യൂണിറ്റ് മാറിക്കുന്നു. ഇതാണ് ഇതിന്റെ ഒരു അസംഷൻ എന്ന് പറയുന്നത്. അപ്പൊ ഈ അസംഷൻ അനുസരിച്ചിട്ടാണ് ഇതിന്റെ വാല്യൂ എന്ന് പറഞ്ഞ വേറെ ഇതിൽ പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പൊ നമ്മള് നേരത്തെ പറഞ്ഞ പോലെ എക്സ് നമ്മൾ മാത്തമാറ്റിക്സിന്റെ വാല്യൂ എടുക്കുന്നു, വി ടേക്ക് ദി വൈ ആസ് ദി സ്കോർ ഓൺ ദി ഫിസിക്സ്. ദാറ്റ് ജനറലി മീൻസ് ദാറ്റ് വി ക്യാൻ പ്രെഡിക്റ്റ് ദി മാർക്സ് ഓഫ് ദി സ്റ്റുഡൻസ് ഇൻ ഫിസിക്സ് എക്സാമിനേഷൻ ബൈ അണ്ടർസ്റ്റാൻഡിങ് ദി മാർക്സ് ഇൻ മാത്തമാറ്റിക് എക്സാം. ഓർ ഇൻ അതർ വേർഡ്സ് വി ക്യാൻ സേ ദാറ്റ് പോയിന്റ് 30% of the marks in physics is contributed by the capacity in mathematics. ഇതാണ് ഇതിന്റെ ഒരു പ്രെഡിക്ഷൻ. സിമ്പിൾ ആയിട്ട് നമ്മൾ പറയുകയാണെങ്കിൽ ഫിസിക്സിന് കിട്ടുന്ന മാർക്കിന്റെ ഒരു കുട്ടീനെ, ഈ പ്രോബ്ലം വെച്ചിട്ടാണോ നമ്മൾ പറയുന്നത്, എന്നൊരു ജനറലൈസ് ചെയ്യാനൊന്നല്ല കേട്ടോ. ഫിസിക്സിന് ഒരു കുട്ടിക്ക് കിട്ടുന്ന മാർക്കിന്റെ 30% മാർക്ക് എന്ന് പറയുന്നത് ടോട്ടൽ മാർക്കിന്റെ 30% എന്ന് പറയുന്നത്, അല്ലെങ്കിൽ 30.7% എന്ന് പറയുന്നത് കുട്ടിയുടെ മാത്തമാറ്റിക്കിലുള്ള മാർക്കിന്റെ കഴിവോ അല്ലെങ്കിൽ മാത്തമാറ്റിക് കപ്പാസിറ്റിക്ക് ആയിട്ട് കോൺട്രിബ്യൂട്ട് ചെയ്യുക, അതായത് മാത്തമാറ്റിക് കപ്പാസിറ്റി ആണ് 30% മാർക്ക്, ഫിസിക്സിന്റെ 30% മാർക്കിലേക്ക് കോൺട്രിബ്യൂട്ട്. ഇതാണ് നമ്മുടെ ഇൻഫറൻസ് എന്ന് പറയുന്നത് യൂസിങ് ദിസ് പ്രോബ്ലം. അപ്പൊ ഇവിടെ നോക്കൂ, എക്സിലൊരു കുട്ടിക്ക് 2 കിട്ടുന്നു, അല്ലെങ്കിൽ മാത്സിന് 2 കിട്ടുന്നു ഔട്ട് ഓഫ് 10, അല്ലെങ്കിൽ ഔട്ട് ഓഫ് 5 അല്ലെ, 5 വേണി നമുക്ക് എടുക്കാം, 5 5 എടുത്താലും മതി, കുഴപ്പമില്ല. 2 കിട്ടുന്ന സമയത്ത് സെയിം സ്റ്റുഡൻറ് ഒബ്ടെയിൻ 5 marks in physics, ഓർ അനദർ ചൈൽഡ് ഒബ്ടെയിൻ 1 in marks maths, he or she ഒബ്ടെയിൻ 2 in physics, 3 in maths, next student 3 in maths, 2 in physics, then next student 4 in maths, 4 in physics, then the last student 2 in maths, 3 in maths. ഇതേ പാറ്റേൺ വെച്ചിട്ട് തന്നെ നമുക്ക് പറയാം എന്ന് പറയുന്നത് കുട്ടിക്ക് കിട്ടിയേക്കുന്ന മാർക്കിന്റെ ടോട്ടൽ മാർക്കിന്റെ അല്ലെങ്കിൽ അതിന്റെ ഒരു 30.7% മാത്സിന് കിട്ടിയിട്ടുള്ള മാർക്കിന്റെ ഒരു കഴിവ്, അല്ലെങ്കിൽ മാത്സ് ചെയ്യാനുള്ള ഒരു കഴിവ്, അത്മെറ്റിക് കപ്പാസിറ്റിയാണ് കോൺട്രിബ്യൂട്ട് ചെയ്യുന്നത്.
ഇവിടെ ഏകദേശം നമുക്ക് ആ പാറ്റേൺ കാണാൻ പറ്റും. കാരണം ഇത് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും, ടൂ എന്ന് പറഞ്ഞ ഫൈവ്, വൺ എന്ന് പറഞ്ഞ ടു, ത്രീ എന്ന് പറഞ്ഞ ടു, ഫോറും ഫോർ, ഒരു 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 എന്താണ് ഒരു കോറിലേഷൻ ഉണ്ട് ഇവിടെ തന്നെ. നോക്കുന്ന സമയത്ത് തന്നെ ഈ ട്രെൻഡ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഒരു ഇൻക്രീസിങ് പാറ്റേണിലേക്കാണ് പോകുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിഗ്നിഫിക്കൻ്റ് അല്ലെങ്കിൽ പോലും ഒരു പോസിറ്റീവ് കോറിലേഷൻ മാത്തമാറ്റിക്കിൻ്റെ മാർക്കും ഫിസിക്സിൻ്റെ മാർക്കും തന്നെ നോക്കും. ഇതാണ് ഇതിൻ്റെ നമ്മൾ പറഞ്ഞിട്ടുള്ള റിഗ്രഷൻ ലൈൻ എന്ന് പറയുന്നത് ഇതാണ്. ഇത് വെച്ചിട്ട് നമ്മൾ അഞ്ച് സ്റ്റുഡൻസിനെ എടുത്തിരിക്കുന്നത്. സോ ദിസ് ഈസ് ദി മാർക്ക് എക്സ്, ദാറ്റ് ഈസ് ദിസ് ഈസ് ദി മാർക്സ് ഓൺ മാത്തമാറ്റിക്സ് ഓർ മാർക്സ് ഓൺ എക്സ്, ആൻഡ് ദിസ് ഈസ് ദി മാർക്സ് ഓൺ വൈ ഓർ മാർക്സ് ഓൺ ഫിസിക്സ്. This is the x is the which variable? X is the hello in regression, x is in regression, x is independent variable. പത്ത് പേരായി പോകും അവസാനം ഞാൻ മാത്രമേ ആകൂ. ഇടയ്ക്കിടയ്ക്ക് ഞാൻ അങ്ങനെ വിളിച്ചു വയ്ക്കുന്നത് നല്ലതാണെന്നുണ്ട്. ഞാനിവിടെ ക്ലാസ് എടുത്തോണ്ടിരിക്കുന്നു, നിങ്ങൾ അവിടെ നിന്ന് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. പതിനഞ്ചിൽ നിന്ന് മിനിറ്റുകൾക്കകം അഞ്ചു പേര് മാനേജ് ചെയ്യും. ഓക്കെ, കാര്യം തീർത്തേക്കാം, തീർന്നു, സംഭവം കഴിഞ്ഞു, റിഗ്രഷൻ ഓടി കഴിഞ്ഞു നമ്മൾ, ഇതോടി പറഞ്ഞത് നിർത്തിയേക്കാം. ഓക്കെ, അപ്പൊ ഇവിടെ പ്രെഡിക്റ്റർ വേരിയബിൾ ആണ് മാത്തമാറ്റിക്സിന് മാർക്ക് എന്ന് പറയുന്നത്, ഡിപെൻഡന്റ് വേരിയബിൾ ആണ്, ക്രൈറ്റീരിയ വേരിയബിൾ ആണ് ഫിസിക്സിന്റെ മാർക്ക്. അപ്പൊ നമ്മൾ നോക്കൂ, ഈ ഇതാണ് ഇതിന്റെ ഒരു റിഗ്രഷൻ ലൈൻ എന്ന് പറയുന്നത്. ഈ മോഡൽ വെച്ചിട്ടാണ് നമ്മൾ, ഈ ഫിറ്റ് ലൈൻ വെച്ചിട്ടാണ് നമ്മൾ ഇത് പ്രെഡിക്ട് ചെയ്യപ്പെടുന്നത്. ഓക്കെ, ഇടയ്ക്കിടയ്ക്ക് ഞാൻ നോക്കാം എത്ര പേര് പിന്നെയും പോകുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇവിടെ ടു മാർക്ക് കിട്ടിയ ആൾക്ക് ഏകദേശം ഇവിടെ ത്രീ കിട്ടുന്നു. നോക്കിയോ നമ്മുടെ നമ്മുടെ ഒറിജിനൽ, നോക്കൂ, സോറി, ടു മാർക്ക് കിട്ടിയ ആൾക്ക് ഇവിടെ ഫൈവ് കിട്ടുന്നു അല്ലെ. ഫസ്റ്റ് സബ്ജക്ട് ടു ഫൈവ് ആണ് കിട്ടുന്നത്. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, യെസ് സോറി, ഞാൻ ഇതല്ല നോക്കുന്നത്, ഇതാണ് കേട്ടോ വാല്യൂ. ടു മാർക്ക് കിട്ടിയ ആൾക്ക് ഫൈവ് കിട്ടുന്നുണ്ട്, അതല്ല വേറൊരാൾക്ക് ടു മാർക്ക് കിട്ടിയിരുന്ന ആൾക്ക് ത്രീയും കിട്ടുന്നുണ്ട്, രണ്ടെണ്ണം വരുന്നുണ്ട് കേട്ടോ. ഇവിടെ രണ്ട് പ്ലോട്ട് ഉണ്ട്, ദിസ് ഈസ് ദി ഫസ്റ്റ് പ്ലോട്ട് ആൻഡ് ദിസ് ഈസ് ദി സെക്കൻഡ് പ്ലോട്ട്. ഓക്കെ, അപ്പൊ രണ്ട് ഡിഫറെന്റ് ആയിട്ടുള്ള സ്റ്റുഡൻസിന് സെയിം മാർക്കാണ്, പക്ഷെ ഫിസിക്സിന് കിട്ടുന്നത് ഒരാൾക്ക് ത്രീയും ഒരാൾക്ക് ഫൈവ് ആണ് കിട്ടിയിട്ടുള്ളത്. ഇത് ചെറിയതായതായിട്ട് തോന്നട്ടോ, ഇതിപ്പോ നമുക്ക് ആകെ ഒരു അഞ്ച് ഒബ്സർവേഷൻ മാത്രമേ ഉള്ളൂ, അതുകൊണ്ടാണ് ഈ ലൈൻ ഇങ്ങനെ വരുന്നത്. ഇനിയും വണ്ണ് ടു കിട്ടുന്നുണ്ട്, ദെൻ ത്രീ, ത്രീയിൽ വരുന്ന ആൾക്ക് തന്നെ ത്രീ തന്നെ കിട്ടുന്നുണ്ട്, എക്സിനും വൈനും ത്രീ വരുന്നുണ്ട് ഒരാൾക്ക്, ആർക്കൊരാൾക്ക് വരുന്നുണ്ട്. ദെൻ ഫോറ് മാത്സിൽ വരുന്ന സമയത്ത് ഫോറ് തന്നെ ഫിസിക്സിലും വരുന്നുണ്ട്. ഓക്കെ, അപ്പൊ ഈ റിഗ്രഷൻ ലൈൻ ഉപയോഗിച്ചിട്ട് വൈ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇവിടെയാണ് ഇത് ഇന്റർസെപ്റ്റ് ചെയ്യണത്, ഇവിടെ വെച്ചിട്ടാണ് ഇത് ഇന്റർസെപ്റ്റ് ചെയ്യുന്നത്. ഇവിടെ നമ്മൾ ഇവിടെ 2.46 അല്ല, ഇവിടെ 2.5 ആണ്. നമ്മളിവിടെ സീറോ ആണ് ഇവിടെ നമ്മൾ എടുത്തിരിക്കുന്നത്, എക്സിൽ ഇവിടെ നമ്മൾ എടുത്തിട്ട് വൺ ആണ് എടുത്തിരിക്കുന്നത്. ഈ എക്സിന്റെ വണ്ണ് ഇത് നോക്ക്, വൺ ആണ് ഇവിടെ എക്സിൽ എടുത്തിരിക്കുന്നത്. ഈ എക്സിന്റെ വണ്ണിൽ അല്ല ഇന്റർസെപ്റ്റ് ചെയ്യുന്നത്, സീറോയിലാണ് ഇന്റർസെപ്റ്റ് ചെയ്യുന്നത്. എന്ന് പറഞ്ഞാൽ ഈ ലൈന് നമ്മൾ ഇങ്ങനെ വരച്ചു പോകുകയാണെങ്കിൽ, ഇങ്ങനെ ഇങ്ങനെ പോരാണെങ്കിൽ, ഈ വൈ എന്ന് പറയുന്നത് സീറോ, എക്സിന്റെ സീറോയില് വൈ ഇന്റർസെപ്റ്റ് ചെയ്യപ്പെടുന്നതാണ് 2.46 എന്ന് പറയുന്നത്. ഇത് ഏതാണ്ട് ഇവിടെ വരും, ഇങ്ങനെ ഇത് വരയ്ക്കണം, നേരെ ഇങ്ങനെ വരയ്ക്കുന്ന സമയത്ത് വരും, അതാണ് വൈ ഇന്റർസെപ്റ്റ് ചെയ്യുന്ന 2.46 എന്ന് പറയുന്നത്. പിന്നെ ഇതിന്റെ സ്ലോപ്പ് ആണ് നമ്മൾ കണ്ടുപിടിച്ചിട്ടുള്ള 0.307 എന്ന് പറയുന്നത്. അപ്പോ ഈ സ്ലോപ്പ് വെച്ചിട്ട്, ഈ ഇന്റർസെപ്റ്റ് വെച്ചിട്ട് നമുക്ക് ഇതിനെ പ്രെഡിക്ട് ചെയ്യാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പൊ എക്സ് അടുത്ത വാല്യൂ 6 ആണെങ്കിൽ വൈ ഇത്രയാണെന്ന് നമുക്ക് പ്രെഡിക്ട് ചെയ്യപ്പെടാം എന്നുള്ളത്. ഇനി ഇവിടെ നമുക്ക് നമ്മുടെ ടു കിട്ടിയിട്ടുണ്ട്, ഇവിടെ ത്രീ കിട്ടിയിട്ടുണ്ട്. ഇനി ഇഫ് യു എ സ്റ്റുഡന്റ് ഒബ്ടെയിൻ 2.5, വാട്ട് വിൽ ബി ദി വൈ വി ക്യാൻ ഫൈൻഡ് ഔട്ട് യൂസിങ് ദിസ് ഫോർമുല. അപ്പൊ ഇവിടെ ടു പോയിന്റ്, ഇവിടെ നമ്മൾ ഇവിടെ ഒരു സ്റ്റുഡന്റിന് ഇതിൽ ആർക്ക് 2.5 കിട്ടിയിട്ടില്ല, 2.5 ഒരു കുട്ടിക്ക് കിട്ടുകയാണെങ്കിൽ എന്തായിരിക്കും ആ കുട്ടിക്ക് വൈ കിട്ടാൻ സാധ്യതയുള്ളത്, അല്ലെങ്കിൽ 2.5 മാത്സിന് കിട്ടിയിട്ടുള്ള ഒരു കുട്ടിക്ക് എന്തായിരിക്കാം വൈക്ക് ഫിസിക്സിന് കിട്ടാൻ സാധ്യതയുള്ളത്, നമുക്ക് ഇക്വേഷൻ ഉപയോഗിച്ചിട്ട്. അപ്പൊ ഇവിടെ നമ്മൾ ചെയ്യുന്ന സമയത്ത് 0.71 ഇവിടെ 3 ആക്കിയിട്ടാണ് എഴുതിയേക്കുന്നത്. 0.31 ഇൻറ്റു 2.5 പ്ലസ് 2.46 വിൽ ബി ദി മാർക്സ് ഇൻ ഫിസിക്സ്. ഇതാണ് നമ്മൾ പ്രെഡിക്റ്റ് ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ ഈ പ്രെഡിക്ഷൻ പ്രോസസ്സാണ് റിഗ്രഷൻ എന്ന് പറയുന്നത്. സൈക്കോളജിയിൽ നമ്മൾ ബിഹേവിയറെ പ്രെഡിക്റ്റ് ചെയ്യപ്പെടുകയാണ് ചെയ്യുന്നത്.
അല്ലെങ്കിൽ ഓരോ വേരിയബിൾ എത്രമാത്രം ഓരോ ഇൻഡിപെൻഡന്റ് വേരിയബിൾ എത്രമാത്രം കോൺട്രിബ്യൂട്ട് ചെയ്യപ്പെടുന്നുണ്ടെന്നാണ് നമ്മൾ നോക്കുന്നത്. അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പൊ ഇതാണ് കണ്ട ഈ ലൈൻ കണ്ട ഈ ലൈൻ ഇങ്ങനെ പോകുന്ന സമയത്ത് 4.5 നമ്മൾ എടുക്കുന്ന സമയത്ത് ഇതിൽ എവിടെയായിരിക്കും വരാൻ സാധ്യതയുള്ളത്? പ്രഡിക്ഷൻ പ്രകാരം വരാൻ സാധ്യതയുള്ളൂ കേട്ടോ. പ്രഡിക്ഷൻ ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നീങ്ങാം. ഇതാണ് ഇതിന്റെ ഒരു റിഗ്രസീവ് റിഗ്രഷന്റെ പാറ്റേൺ എന്ന് പറയുന്നത്. സോ ദീസ് ലൈൻ ഷോസ് ദാറ്റ് ഇറ്റ് ഈസ് ഇൻക്രീസിങ്, ലൈൻ ഷോസ് ഇറ്റ് ഈസ് ഇൻക്രീസിങ് അറ്റ് എ പർട്ടിക്കുലർ ലെവൽ അറ്റ് എ സ്ലോപ്പ് ഓഫ് 0.301 വിത്ത് ദി ഇന്റർസെപ്റ്റ് ഓഫ് 2.46 എന്ന് പറഞ്ഞാൽ എത്രയേ ഉള്ളൂ. ഇവിടെ നമ്മൾ ഈ ലൈൻ നമ്മൾ നോക്കുകയാണെങ്കിൽ 2.46 ഇവിടെ തുടങ്ങിയിട്ട് ഇതിങ്ങനെ പോകുന്നു. ഇതിങ്ങനെ പോകുന്ന സമയത്ത് എക്സിന് ഒരു പർട്ടിക്കുലർ വാല്യൂ വരുന്ന സമയത്ത് വൈയുടെ വാല്യൂ എന്ന് പറയുന്നത് ഈ ലൈൻ പോകുന്നതിന് അടുത്തായിരിക്കാം, അതിൻ്റെ ഏകദേശം അടുത്തൊക്കെ ആയിരിക്കാം. ഇതാണ് നമ്മൾ പ്രെഡിക്ട് ചെയ്യപ്പെടുന്നത്. എക്സാക്ട് വാല്യൂ നമുക്ക് പ്രെഡിക്ട് ചെയ്യാൻ പറ്റില്ല കേട്ടോ, എല്ലാം പ്രെഡിക്ഷനാണ്. ഈ വെതറൊക്കെ പ്രെഡിക്ട് ചെയ്യുന്ന പോലെ ആണ് നമ്മൾ ചെയ്യുന്നത്. പെയ്യാം പെയ്യാതിരിക്കാം എന്ന രീതിയിലുള്ള പ്രെഡിക്ഷനാണ്. ഇതിൻ്റെ അടുത്ത് വരാം അടുത്ത് വരാതിരിക്കാം എന്ന രീതിയിലുള്ള പ്രെഡിക്ഷനാണ്. പക്ഷേ പ്രെഡിക്ഷനുള്ള സാധ്യത അല്ലെങ്കിൽ കോൺട്രിബ്യൂഷനുള്ള സാധ്യത സയൻസിൽ എപ്പോഴും ഉണ്ടായിരിക്കണം. കാരണം എല്ലാ കാര്യങ്ങളും നമുക്ക് നമ്മൾ ഡിസ്ക്രൈബ് ചെയ്യപ്പെടുന്ന കാണുന്ന കാര്യങ്ങളാണ്. കാണുന്ന കാര്യങ്ങളെ നമുക്ക് ഡിസ്ക്രൈബ് ചെയ്യുന്നത് എന്താണ് സംഭവിക്കാൻ പോണത് എന്നുള്ളതിനെ നമുക്ക് പ്രെഡിക്ട് ചെയ്യും. ഏതൊരു സയൻസിനെ സംബന്ധിച്ചാലും പ്രെഡിക്ഷൻ ഉണ്ടായിരിക്കണം, അല്ലെങ്കിൽ പിന്നെ സയൻസിന് ഗ്രോത്ത് ഉണ്ടാവില്ല. സയൻസ് പ്രോഗ്രസ് ചെയ്യപ്പെടുമ്പോൾ ബൈ പ്രെഡിക്റ്റിംഗ് ദി ഫ്യൂച്ചർ ഇവൻസ്. സൈക്കോളജി ഈസ് ഓൾസോ പ്രെഡിക്റ്റിംഗ് ദി ബിഹേവിയർ ഓഫ് എ പേഴ്സൺ, ബിഹേവിയർ ഓഫ് എ അബ്നോർമൽ പേഴ്സൺ, ബിഹേവിയർ ഓഫ് എ പർട്ടിക്കുലർ സൈക്കിൾ ഡിസോർഡർ. അത് നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റണം എങ്കിൽ മാത്രമേ ഇതിനൊരു പ്രോഗ്രസ്. ഒരാളുടെ ബിഹേവിയർ പ്രിഡിക്ട് ചെയ്യുന്നതിനല്ല നമ്മൾ സൈക്കോളജി എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ആൾക്കാർ നമ്മൾ സൈക്കോളജി പഠിക്കുന്ന ആൾക്കാരെ കാണുന്ന സമയത്ത് തന്നെ ചോദിക്കുന്നത് എന്റെ മുഖം നോക്കിയിട്ട് നിങ്ങൾക്ക് എന്ത് തോന്നുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെദർ വി ആർ ഏബിൾ ടു പ്രിഡിക്റ്റ് ഹിസ് ബിഹേവിയർ ഫ്രം ഹിസ് ഫേസ് എന്നാണ് ചോദിക്കുക. അപ്പൊ പ്രിഡിക്ഷൻ പോസിബിൾ ആയിരിക്കണം, അല്ലെങ്കിൽ ഓരോ വേരിയബിൾ എങ്ങനെയാണ് പ്രിഡിക്ട് ചെയ്യുന്നത്. യെസ്, ബൈ ദിസ് റിഗ്രഷൻ മോഡൽ വി കം ടു ദി കൺക്ലൂഷൻ ഓൺ ദിസ് പേപ്പർ ഓഫ് സ്റ്റാറ്റിസ്റ്റിക്സ്. കുറച്ച് കാര്യങ്ങളും ചോദിച്ചിട്ടാണ് ഇത് ലൈൻ വരച്ചിട്ടാണോ പ്രെഡിക്ഷൻ ചെയ്യുന്നേ? അല്ല അല്ല, ഈ ലൈൻ നിങ്ങൾക്ക് എക്സൈറ്റ് ഉപയോഗിക്കാം. ഞാൻ ഇത് വരച്ച് ലൈൻ വരച്ചിട്ട് നമുക്ക് ചെയ്യാൻ പറ്റില്ല കേട്ടോ. ആദ്യം നമ്മൾ പ്ലോട്ട് ചെയ്യുന്നു എക്സെൽ അറിയാൻ. ആദ്യം നമ്മൾ പ്ലോട്ട് ചെയ്യുന്നു. പ്ലോട്ട് ചെയ്തതിനു ശേഷം എക്സെല്ല് ഈ വാല്യൂ നമുക്ക് അവർ പറഞ്ഞിട്ടില്ല കേട്ടോ. വാല്യൂ അറിയാൻ പറ്റും, വേറൊരു ഫംഗ്ഷൻ എക്സെൽ അറിയാമെന്നൊക്കെ അറിയാൻ പറ്റും. എക്സെല്ല് ഈ ലൈൻ പ്ലോട്ട് ചെയ്തതിനു ശേഷം അതിനകത്ത് ഫിറ്റ് ദി ലൈൻ എന്നും പറഞ്ഞിട്ട് ഒരു ഓപ്ഷൻ ഉണ്ട്. ആ ഫിറ്റ് ദി ലൈൻ ഓപ്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ ഇതുപോലെ ഒരു ലൈൻ വന്നു വീഴും. ഇത് ഞാൻ വരച്ചേക്കുന്നത് എക്സെല്ലാണ്. ഞാൻ കാണിച്ചു തരാം മറ്റേ എക്സെൽ എടുത്തതിന് ശേഷം. ഇത് ഞാൻ വരച്ചേക്കുന്നത് എക്സെല്ലാണ്. പക്ഷേ സോറി സാർ, അയ്യോ ഇവിടെ പോയോ, സ്ലൈഡ് പോയോ? ഇല്ല, കാണാം. അത് പ്രസന്റേഷൻ മോഡിലല്ല. കാണാം സർ. മോഡൽ മാറി അല്ലേ? ആ ഞാൻ മോഡൽ മാറ്റി. അല്ല, വൺ സ്ലൈഡ്, ഈച്ച് സ്ലൈഡ് മോഡൽ അല്ല, മോഡല്ല. ഹലോ ഹലോ. യെസ് സർ. ഓരോ സ്ലൈഡ് ആണോ കാണുന്നത്? അതെ അതെ. നിങ്ങൾ ചോദിച്ച ചോദ്യം എന്ന് പറയുന്നത് ഇതാണ് നിങ്ങൾ ചോദിച്ചത്. നോക്കൂ, ഇത് നമ്മൾ പ്ലോട്ട് ചെയ്യുന്ന ശേഷം ഫിറ്റ് മോഡൽ കൊടുത്തു കഴിഞ്ഞാൽ ഇങ്ങനെ ലൈൻ വരും. ആ ലൈനാണ് നമ്മൾ ഈ സ്ലോപ്പ് എന്ന് ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഇതാണ് ഈ ലൈനിന്റെ സ്ലോപ്പ് എന്ന് പറഞ്ഞാൽ ഇതാണ് അതിന്റെ ഇന്റർസെപ്റ്റ് എന്ന് പറയുന്നത്. ഓക്കെ, ഞാൻ പറയുന്നത് പറഞ്ഞു അല്ല, ചോദിച്ചത് എന്താണ് നിങ്ങൾ? ഞാൻ പറയാൻ വന്നത്, ആ യെസ് ലൈൻ വരച്ച്, ആ ഞാൻ പറയാൻ ഉദ്ദേശിച്ചല്ല, ഇത് ഞാൻ SPS വരച്ചതാണ്. ഇത് കണ്ടോ, ഇപ്പൊ കാണുന്നത് എന്താ? ഇത് ഞാൻ SPS വരച്ചാണ്. SPS ആണെങ്കിൽ കുറച്ചും കൂടി കൃത്യമായിട്ട് നമുക്ക് കിട്ടും. ഇതില് ആ ഇത് നമ്മൾ ഡേറ്റ കൊടുത്തു കഴിഞ്ഞാൽ തന്നെ SPS ഒരു ഓപ്ഷൻ ഉണ്ട്. ആ ഓപ്ഷനിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ
എക്സലിൽ ഇതുപോലെ ഇതൊന്നും കിട്ടുന്നില്ല. എന്ത് ഇതിലിപ്പോ ആൻസർ തന്നെ അവർ തന്നിട്ടുണ്ട്. നോക്കിയേ കണ്ടോ 0.31 എന്ന് പറഞ്ഞാൽ നമ്മൾ ചെയ്ത കമ്പ്യൂട്ട് ചെയ്തിട്ടുള്ള ആൻസർ തന്നെ അവർ തന്നേക്കാണ്. എക്സലിൽ അങ്ങനെ ആൻസർ ഒന്നും തരില്ല. ഇപ്പൊ ഇത് വെച്ചിട്ട് നമുക്ക് ഇതാണ് ഇപ്പൊ റിഗ്രഷന്റെ റിഗ്രഷൻ ലൈനിന്റെ ഇക്വേഷൻ ഇതാണ്, മോഡലിന്റെ ഇക്വേഷൻ ഇതാണ്. ഇക്വേഷൻ തന്നെ മോഡൽ തന്നെ കൃത്യമായിട്ട് നേരെ കമ്പ്യൂട്ട് ചെയ്തിട്ട് റിഗ്രഷൻ ലൈൻ തന്നെ കമ്പ്യൂട്ട് ചെയ്തിട്ട് എസ് പി എസ് പറഞ്ഞു തരും. എക്സലിൽ നമുക്ക് ഡയഗ്രമാറ്റിക് ആയിട്ട് റെപ്രസെന്റ് ചെയ്യാം. ഓക്കെ, അതാണ് നമ്മൾ ഈ ലൈനിൽ കൊടുത്തിരിക്കുന്നത്. ഞാൻ അവസാനിപ്പിക്കുന്നതിന് മുമ്പ് കെൻഡൽ ടൗണിന്റെ വാല്യൂ റേഞ്ചസ് ഫ്രം 0 to 1. അതൊരു റിഗ്രഷൻ ആണ്, ഐ മീൻ കോറിലേഷൻ ആണല്ലോ. സോ വൈ നോട്ട് നെഗറ്റീവ് 1 to 2? വിച്ച് വൺ? കെൻഡൽ ടൗ. കെൻഡൽ ടൗ ഇസ് എ കോറിലേഷൻ. ടൗ കോറിലേഷൻ ആണ് പറയുന്നത്. യെസ് യെസ്. കോറിലേഷനിൽ റാങ്ക് ഓർഡർ ആയതുകൊണ്ട് 0 to 1 സാധ്യതയുണ്ടാവാൻ സാധ്യതയുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ ഡിസ്ക്രിപ്പൻസി ഉണ്ടെങ്കിൽ പോലും കാര്യമായിട്ടുള്ള ഡിസ്ക്രിപ്പൻസി ഉണ്ടാവില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് പോസിറ്റീവിലും ഒന്ന് നെഗറ്റീവിലും ഓപ്പോസിറ്റ് ഡയറക്ഷനിലേക്ക് പോകാനുള്ള സാധ്യത വളരെ കുറവാണ്. കാരണം അതിനകത്ത് നമ്മൾ ഒരു സെറ്റ് ഓഫ് ഡേറ്റ നമ്മൾ അസെൻഡിങ് ഓർഡറിൽ അറേഞ്ച് ചെയ്തതിന് ശേഷമാണ് അതിൽ നിന്നുള്ള ഡിസ്ക്രിപ്പൻസിയാണ് മറ്റേ സെറ്റിൽ വരുന്നത്. അങ്ങനെ ആയതുകൊണ്ടാണ് അത് മിക്കവാറും പോസിറ്റീവ് വാല്യൂ വരുന്നത്. ജനറലി ദിസ് കോറിലേഷൻ കോഎഫിഷ്യന്റ് റേഞ്ചസ് ഫ്രം -1 to +1. ബട്ട് ഹിയർ ഇൻ ദിസ് കെൻഡൽ സ്റ്റാവ് കോറിലേഷൻ ദർ ഈസ് ലെസ് പോസിബിലിറ്റി ഫോർ ഗെറ്റിംഗ് -correlation. വളരെ കുറവായിരിക്കുള്ളൂ, കാരണം വലിയ വേരിയേഷൻ വരില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 0.0001 പോസിറ്റീവ് കോറിലേഷൻ ഒക്കെ വേണമെങ്കിൽ വരാം, അധികം നെഗറ്റീവ് വരില്ല. കാരണം നമ്മൾ ഒരു ഒരു സെറ്റ് ഓഫ് ഡേറ്റയെ നമ്മൾ ആദ്യം തന്നെ ഓർഡർ ചെയ്യുകയാണ്, അതിൽ നിന്നുള്ള ഡിസ്ക്രിപ്പൻസിയാണ് മറ്റേ ഡേറ്റയിൽ നമ്മൾ നോക്കുന്നത്. വി ആർ ഓർഡറിങ് എ പർട്ടിക്കുലർ സെറ്റ് ഓഫ് ഡേറ്റ ഇൻ അസെൻഡിങ് വേ. ആഫ്റ്റർ ദാറ്റ് വി ടേക്ക് ദി അതർ സെറ്റ് ഓഫ് ഡേറ്റ. ഇനി ഇവിടെ പലപ്പോഴും വരുന്നത് ഇവിടെ റാങ്കിങ് ആയതുകൊണ്ട് റാങ്ക് ഓർഡർ ആയതുകൊണ്ട് വലിയ വേരിയേഷൻസ് വരാൻ സാധ്യതയില്ല. ഇപ്പൊ നമ്മൾ പറഞ്ഞ നമ്മളെ പ്രോബ്ലത്തില് 2 ഇന്റർവ്യൂവർ ആണ് ചെയ്യുന്നത്. ഈ 2 ഇന്റർവ്യൂവർ 10 ആപ്ലിക്കൻസിനെ അസസ് ചെയ്യുന്ന സമയത്ത് വളരെ ഡിഫറെന്റ് ആയിട്ടുള്ള വേരിയേഷൻ വരാൻ സാധ്യതയില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫസ്റ്റ് റാങ്ക് കിട്ടിയ ആൾക്ക് മിക്കവാറും 2 ഇന്റർവ്യൂവർ സെയിം റാങ്ക് തന്നെ കൊടുത്തിട്ടുണ്ടാവാൻ സാധ്യതയുള്ളത്. ദെർ മേ ബി വെരി ലെസ് പോസിബിലിറ്റി ഫോർ getting the wide variation in 2 sets of score for one person, for each person. That is why normally Kendall-Stow obtained a positive correlation. Okay, but the other correlation, other rank order correlation, there is more possibility for obtaining negative correlation. ഇനി നമ്മൾ ചെയ്തിട്ടുള്ള കെൻഡൽസ്റ്റാവിന്റെ എയും ബി ആണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. സിയിലൊക്കെ ചിലപ്പോൾ വരാം, വളരെ റെയർ ആണ്. ഓക്കെ, ക്ലിയർ? യെസ് സർ. ഹലോ, ഓക്കെ, ആരെ പേരൊന്നും അറിയാൻ പറ്റുന്നില്ല നിങ്ങൾ. യെസ്, എനി അതർ ക്വസ്റ്റ്യൻ? എനി അതർ ക്വസ്റ്റ്യൻ റിഗാർഡിംഗ് ദിസ് പോർഷൻ, ദി പോർഷൻ ദാറ്റ് വി ഹാവ് കവേർഡ് ടുഡേ, ഓർ വി വിൽ സമ്മറൈസ് ദി എൻ്റയർ സിലബസ് ആഫ്റ്റർ ദാറ്റ് യു ക്യാൻ ആസ്ക് ക്വസ്റ്റ്യൻ. ഓക്കെ, യെസ്. ഞാൻ ജനറൽ ആയിട്ട് സമ്മറൈസ് വലിയ രീതിയിൽ പോകുന്നില്ല, എന്നാലും ജസ്റ്റ് ഞാനൊന്ന് പറഞ്ഞു വെക്കുന്നു. ഹൗ മെനി സ്റ്റാറ്റിസ്റ്റിക്കൽ ടെക്നിക്സ് വി ഹാവ് സ്റ്റഡീഡ് ഓർ വി ഹാവ് കമ്പ്യൂട്ടഡ് സോ ഫാർ ഇൻ ഇൻഫറൻഷ്യൽ സ്റ്റാറ്റിസ്റ്റിക്സ് എന്ന് പറഞ്ഞ് നിങ്ങൾ ഓർമ്മയിൽ നിന്നൊന്ന് പറയൂ. ഇൻഫറൻഷ്യൽ സ്റ്റാറ്റിസ്റ്റിക്സ് നമ്മൾ എത്ര പ്രോബ്ലം നമ്മൾ ചെയ്തു അല്ലെങ്കിൽ ചെയ്യാനായിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്യും. ഹൗ മെനി ഓർ വാട്ട് ആർ ദി statistical method that we discussed so far in both parametric and non-parametric tests under inferential statistics? How many or what are the tests? Hello? T-test undayirunnu, ANOVA. Yeah, student test.
Now one by one. We first studied the student key test. There are different versions of student key test, but we discussed only one student key test. Okay. There are other student. We discussed only independent sample. There are other student key test like one pair sample, then one paired sample, one sample student key test, etc. We discussed only one most common, that is independent sample key test. Then after that we discussed. Petan thirtheka. ANOVA. After that we yes ANOVA. We discussed two types of ANOVA, one way ANOVA and two way ANOVA. Then after ANOVA, so one way and two way ANOVA. Then we discussed the different correlation test. Yeah, Pearson product moment correlation. That is fourth test. Pearson product moment correlation. Then point biserial. Now it is 6, no 7. Then point biserial, point biserial. Row. Yes. Pearman's rank order correlation. That is 8. Then after the correlation, we jump to the non-parametric test. Better know it. Non parameters are first we discuss chi square test. Chi square test Is different ഉണ്ട് നമ്മൾ ചെയ്ത കണ്ടിജൻസി ടേബിൾ ആണ് അല്ലാതെ ടെസ്റ്റ് ഉണ്ട് ട്ടോ ഓരോന്നിനും ഡിഫറെന്റ് ഉണ്ട് ട്ടോ ഇല്ല നമ്മൾ ചെയ്തിട്ടില്ല ദെൻ ദാറ്റ് ഈസ് 9 ആൻഡ് ദെൻ വിറ്റ്നി ആൻഡ് വിറ്റ്നി ഈസ് 10 ദെൻ അപ്മാൻ വിറ്റ്നി ടുഡേ വി ഡിസ്കസ്ഡ് കുസ്കോൾ വാലീസ് ദാറ്റ് ഈസ് 11 ദെൻ കെൻഡൽ സ്റ്റൗ വി അഗൈൻ yes kendall stau that is called regression then regression okay after regression yes so 13 statistical test statistical computational statistical problem we have discussed so far in inferential tests 13 different ആയിട്ടുള്ള എന്ന് പറഞ്ഞാൽ ഓരോ ടൈപ്പിൽ നിന്നും മിനിമം ഒരെണ്ണമെങ്കിലും നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ട് അങ്ങനെ 13 ടെസ്റ്റുകൾ നമ്മൾ ഇതുവരെ ഇതന്നെയാണ് പ്രധാനമായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത് ഫോർ യുവർ അസൈൻമെന്റ് ആൻഡ് ഓൾസോ ഫോർ യുവർ എക്സാമിനേഷൻ ആൻഡ് ഓൾസോ ഫോർ യുവർ പ്രൊജക്ട് വർക്ക് ദീസ് ആർ ദി മേജർ സ്റ്റാറ്റിസ്റ്റിക്കൽ ടെസ്റ്റ് വി യൂസ്ഡ് ഫോർ ടെസ്റ്റിംഗ് ദി ഹൈപ്പോതെസിസ് ദിസ് സ്റ്റാറ്റിസ്റ്റിക്സ് from the beginning that we started statistics class by discussing the basic idea regarding the statistics. Basic idea is what is the statistics its importance in our modern it's important in our modern age. And how the statistics is used in psychology, or how statistics is important for psychology students or psychologists. That is before psychology. Without understanding this, a student at a postgraduate level, they cannot. They are course or study the and different discussed in statistics and the type that is different different types of data and the different types of statistics we used in our research process and we obtained this using the different scales of measurement like nominal, ordinal, quintile, and ratio, we obtain the information from the sample and we draw the sample from the population.
ഹലോ എല്ലാരും പോയല്ലേ ഹലോ സർ എല്ലാരും പോയല്ലേ ഒല്ലി പോ എന്താ പറയാനാ അല്ലെ കണക്ഷൻ എന്താ ടെക്നിക്കൽ പ്രോബ്ലം ഓക്കെ ഞാൻ എവിടെ വരെ പറഞ്ഞാൽ നിങ്ങൾ കേട്ടപ്പോ എനിക്കറിയില്ല ഞാൻ ഇടയ്ക്ക് ശ്രദ്ധിച്ചില്ലായിരുന്നു ഓക്കെ ആരെ എത്ര രണ്ടുപേരുണ്ട് അല്ലേ ഏ രണ്ടുപേരത്തിനകത്ത് കാണുന്നത് നാല് പേര് കാണുന്നുണ്ട് ആർത്തിയും ഞാനും കൂടി ചേർന്നിട്ടാണ് കാണുന്നത് ഓക്കെ അപ്പോ രണ്ടുപേരേ ഉള്ളൂ എന്തെങ്കിലും ഡൗട്ട് എന്തെങ്കിലും ഉണ്ടോ ഇല്ലല്ലോ എല്ലാവരും ഡൗട്ട് അല്ലേ ഓക്കെ വെരി ഗുഡ് ഓക്കെ സോ വി ഫിനിഷിംഗ് ദിസ് ക്ലാസ് ഓക്കെ താങ്ക് യു ഹലോ ഓക്കെ താങ്ക് യു